ഇവിടെ സുഖമായിട്ടിരിക്കണോ? അച്ഛൻ അവിടെ സുഖമാണോ? ആ കുഴപ്പമില്ല, കൊണ്ടു കേട്ടോ, സുഖമായിരിക്കട്ടെ. എല്ലാവരൊക്കെയും തയ്യാറായിട്ടാണോ നിൽക്കുന്നത്? എന്താ അച്ഛന്മാരെ, നമ്മള് കണക്റ്റഡ് ടു യു ടു നമ്മള്. ഞാൻ എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്യാൻ പോവാണ്. അപ്പൊ നിങ്ങള് വി ആർ ഗോയിങ് ടു ബിഗിൻ ഷോപ്പിംഗ് വിത്ത് ഇൻസ്ട്രക്ഷൻസ് ഇൻട്രൊഡക്ടറി സെഷൻ വിൽ ബി ബിഗിനിങ്. ഞാൻ എല്ലാവരും മ്യൂട്ട് ചെയ്യാൻ പോവാണ് ഇപ്പോൾ. സജി എന്തെങ്കിലും ഓടി കിട്ടുന്നുണ്ടോ? ഡിയർ പിതാക്കന്മാരെ, അച്ഛന്മാരെ, റിസോഴ്സ് പേഴ്സൺസ്, ബാക്കി ഇതിൽ ജോയിൻ ചെയ്തിട്ടുള്ള എല്ലാവർക്കും, നമ്മൾ മീറ്റിംഗ് വെബിനാർ ആരംഭിക്കാൻ പോവുകയാണ്. Because of the network issue, we got a bit delayed. Sorry for the inconvenience. Nammal, we have already begun and we have gone live on the YouTube channel. With regard to the webinar, I would like to give a few instructions regarding the technical part. Nammal, namukku main aayittu pidavum pinne mattu rendu resource persons aanu ullathu. Avarayirikkum mukhyamayittu samsaarikkunnathu, sessions lead cheyyunnathu. അവര് സംസാരിക്കുമ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും മൈക്ക് ഞാൻ മ്യൂട്ട് ചെയ്ത് വെക്കും. അപ്പൊ നിങ്ങൾക്ക് അവരുടെ സെഷൻസിന് ശേഷം എന്തെങ്കിലും ഡൗട്ടുകളോ ക്വസ്റ്റ്യൻസോ ഉണ്ടെങ്കിൽ അതിന് നിങ്ങൾക്ക് സമയം ഉണ്ടായിരിക്കും. കൈൻഡ്ലി അൺമ്യൂട്ട് യുവർ മൈക്ക് ആൻഡ് ആസ്ക് യുവർ ക്വസ്റ്റ്യൻസ് ആൻഡ് ഗെറ്റ് ക്ലാരിഫിക്കേഷൻ. അതാണ് പ്രധാനമായിട്ടും പറയാനുള്ളത്. പിന്നെ നമുക്ക് ഇനി വെബിനാറിലേക്ക് പ്രവേശിക്കാം.
I invite Archbishop Kuriakos Bernikulangra to take over. Pidav, unmute you. Kelkamo. Kelkam, kelkam. Good. So we will be very brief. We are privileged to have Dr. Manu Jones from Trichur. Adeyam avade Trichur Government Medical College le assistant professor and assistant police surgeon aanu. Njan kazhinja pravashyam doctor aayittu samsarichu parannu. Adeyathinte viral aayittulla video nerthu kandirunnu. അതിന് ശേഷം ടൈറ്റിൽ കണ്ടപ്പോഴാണ് ഞാൻ പറഞ്ഞു ഇത്രയും ചെറുപ്പക്കാർക്കൊക്കെ എങ്ങനെയുള്ള ഹൈ പൊസിഷനിൽ ഇത്ര പെട്ടെന്ന് എത്താൻ പറ്റുമെന്നുള്ളത്. അദ്ദേഹം അവിടുത്തെ തൃശ്ശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ തൃശ്ശൂരത്തെ നോഡൽ ഓഫീസർ ഫോർ കോവിഡ് ഡെഡ് ബോഡി മാനേജ്മെന്റ്. വലിയ വാക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്, ശവടക്കാണ് ഈ പറയുന്നത്. മൃതസംസ്കാരം ഡെഡ് ബോഡി മാനേജ്മെന്റ് ടീമിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ നോഡൽ ഓഫീസറാണ്. സോ ഡോക്ടർ മനു ജോൺസ്, most welcome. We are really happy to have you amidst us. രണ്ടാമത്തെ resource person ആയിട്ടുള്ളത് അഡ്വക്കേറ്റ് മനോജ് ജോർജ് ഫ്രം ദി സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യ. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം കൂടുതൽ അഡ്വക്കേറ്റ് തന്നെ പറയും. ഈ സുപ്രീം കോർട്ടില് ഇതിന്റെ ലീഗൽ സൈഡ് പഠിക്കാനും ഒരു ഹാൻഡ് ബുക്ക് ഉണ്ടാക്കാനും ഒരു ടീമിനും ഉണ്ടാക്കിയിട്ടുണ്ട്. അതിലെ മെമ്പറും ലീഡിംഗ് അഡ്വക്കേറ്റുമാണ് ഡോക്ടർ മനോജ് ജോർജ്, ബേസ്ഡ് ഇൻ ഡൽഹി. ഡോക്ടർ മനോജ്, അഡ്വക്കേറ്റ് മനോജ് ജോർജിന് ഡയസിലേക്കും ഈ വെബിനാറിലേക്കും മോസ്റ്റ് വെൽക്കം. നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം ഇങ്ങനെയായിരിക്കും. ആദ്യത്തെ സെഷൻ ലീഡ് ചെയ്യുന്നത് ഡോക്ടർ മനു ജോൺസ് ആണ്. അതിനുശേഷം അദ്ദേഹത്തിനോട് നമുക്ക് ചോദ്യങ്ങൾ ചോദിക്കാനും എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ അതിന് സമയം ഉണ്ടാവും. ഹി ഈസ് സച്ച് എ ബിസി പേഴ്സൺ, ആഫ്റ്റർ ദാറ്റ് ഹിസ് ഫ്രീ ടു ലീവ് ഓർ ടു സ്റ്റേ ബാക്ക്. രണ്ടാമത്തെ സെഷനാണ് ഡോക്ടർ അഡ്വക്കേറ്റ് മനോജ് ജോർജ് ലീഡ് ചെയ്യുന്നത്. അതിന് ശേഷം ഇതുപോലെ തന്നെ ക്വസ്റ്റ്യൻ ആൻഡ് ആൻസർ സെഷൻ ഉണ്ടാവും. സാധാരണ പറയാറുള്ളത് പോലെ വിതൗട്ട് എനി ഫർദർ ഡു വി ഗോ ഡയറക്റ്റ് ടു ദ സെഷൻ. ഡോക്ടർ മനു ജോൺസ്, ഓവർ ടു യു. സോ ഗുഡ് ഈവനിങ് ഓൾ. പിതാവിന്റെ നല്ല വാക്കുകൾക്ക് നന്ദി. എം ഐ ഓഡിബിൾ? ഹലോ, എം ഐ ഓഡിബിൾ? കുര്യാക്കോസ് പിതാവ് എന്റെ നല്ല വാക്കുകൾക്ക് എന്നെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തതിന് ഒക്കെ നന്ദി. ഞാൻ ഏത് ലാംഗ്വേജിലാണ് തീർക്കേണ്ടത്? ലൈക് ഇംഗ്ലീഷാണോ അതോ മലയാളത്തിൽ പറയണോ? മലയാളത്തിൽ പറയാം, ഫൈൻ. പിന്നെ എനിക്കൊരു ആവശ്യമുള്ളത്, ഞാനൊരു പവർ പോയിന്റ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. എനിക്കിത് സ്ക്രീൻ ഷെയറിങ്ങിനുള്ള ഒരു ഹലോ തരാണെങ്കിൽ ഞാൻ ആ പവർ പോയിന്റ് ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പൊ കുറച്ചും കൂടി ഒരു വിസിബിൾ ആയിട്ട് കാണാനും കേൾക്കാനും പറ്റുവാണെങ്കിൽ കുറച്ചും കൂടി ഇംപ്രസീവ് ആവും തോന്നുന്നു. എനേബിൾ ചെയ്യും. കാണുന്നില്ലേ പവർ പോയിന്റ്? ഹലോ, ഓക്കെ ഓക്കെ. അപ്പോ ഞാൻ അധികം ഒരിക്കൽ കൂടി എല്ലാവരോടും എന്റെ നന്ദി പറയാണ്. നിങ്ങൾക്ക് വളരെ ആക്റ്റീവ് ആയിട്ട് ഈ കാര്യങ്ങളെ കുറിച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നുണ്ട് എന്നൊക്കെ അറിയുന്നതിൽ വളരെ സന്തോഷം. പിതാവ് പറഞ്ഞതുപോലെ ആദ്യത്തെ എന്റെ പേര് ഫ്യൂണറൽ ഇൻസ്പെക്ടർ ഒക്കെ ആയിരുന്നു. എന്റെ ഇൻസ്പെക്ടർ ആണെങ്കിലും ഇതാണ് പരിപാടി. പക്ഷെ ഇതിന്റെ ഒരു നല്ല വശം എന്ന് വെച്ച് കഴിഞ്ഞാല് എനിക്ക് ഈ പോസ്റ്റ് കിട്ടിയപ്പോഴാണ് ഞാൻ ഇതിനെ കുറിച്ചൊക്കെ വായിക്കാൻ തുടങ്ങിയത്. അപ്പൊ ഇതിനെ കുറിച്ചിട്ട് ഞാൻ വിവരം വെച്ചതും ഇത് വായന ചെയ്തപ്പോ ഞാൻ ഇവിടെ എടുക്കാൻ പോകുന്ന ഈ വിഷയം, ഞാൻ ഈ പറയുന്ന ഗൈഡ് ലൈൻസ് എന്ന് പറയപ്പെടുന്നത് മിനിസ്ട്രി ഓഫ് ഹെൽത്ത് ആൻഡ് ഫാമിലി വെൽഫെയർ ഇന്ത്യയുടെയും അതുപോലെ തന്നെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷന്റെയും ഗൈഡ് ലൈൻസ് അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് എന്റെ ഈ പ്രസന്റേഷൻ വരുന്നത്. ഓക്കെ, അപ്പൊ അധികം ഞാൻ സ്ട്രെയിറ്റ് കടക്കാണ്, എനിക്ക് ഇനിയും പ്രസന്റേഷൻസ് ഉണ്ടെന്ന് എനിക്ക് മനസ്സിലാക്കുന്നു. ഓക്കെ, ഫൈൻ. സോ ഐ എം ഡോക്ടർ മനു ജോൺസ്, അസിസ്റ്റന്റ് പ്രൊഫസർ, അസിസ്റ്റന്റ് പോലീസ് സർജൻ, ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഫോറൻസിക് മെഡിസിൻ. പിതാവ് പറഞ്ഞതുപോലെ എം ബി ബി എസ് എം ഡി കഴിഞ്ഞിട്ട് പി എസ് സി എഴുതി അപ്പൊ തന്നെ കിട്ടി. ദൈവാനുഗ്രഹം കൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ പോലീസ് സർജനും ആകാൻ പറ്റി. പക്ഷെ ഒരു വർഷത്തിന്റെയോ ഒരു വർഷം രണ്ട് വർഷം കഷ്ടി എക്സ്പീരിയൻസേ ഉള്ളൂ. സർവീസ് കയറിയിട്ട് 2 years ആയിട്ടുള്ളൂ. അപ്പൊ ഞാൻ അത്രയും വലിയൊരാൾക്കൊന്നല്ല, വളരെ ജൂനിയറാണ്. ഓക്കെ അച്ഛാ, അപ്പൊ ഞാൻ സ്റ്റാർട്ട് ചെയ്യാണ്.
അപ്പൊ നമ്മളിവിടെ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്യാം ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ബേസിക് ഓഫ് കോവിഡിന്റെ സ്പ്രെഡ് കോവിഡ് എങ്ങനെ സ്പ്രെഡ് ചെയ്യുന്നു ഫസ്റ്റ് നമ്മൾ ഡിസ്കസ് ചെയ്യും രണ്ട് ഡെഡ് ബോഡിയിൽ നിന്ന് കോവിഡ് എങ്ങനെ സ്പ്രെഡ് ചെയ്യും മൂന്നാമത് ഡെഡ് ബോഡിയിൽ നിന്ന് കോവിഡ് സ്പ്രെഡ് ചെയ്യാൻ നമുക്ക് എന്തൊക്കെ പ്രിവെന്റ് ചെയ്യാൻ നമുക്ക് എന്തൊക്കെ നടപടികൾ സ്വീകരിക്കാം ഇത്രയും കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്യും എന്റെ പ്രസന്റേഷൻ കഴിയും അപ്പോ വിത്ത് മൈ ഫസ്റ്റ് സ്ലൈഡ് ഇത്രയേ ഉള്ളൂ കൊറോണ വൈറസ് എങ്ങനെയാണ് സ്പ്രെഡ് ചെയ്യാന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അതുകൊണ്ട് തന്നെ കൂടുതൽ കൂടുതൽ എന്താ പറയാ ഡിസ്കഷനിലേക്ക് ഞാൻ പോകുന്നില്ല രണ്ട് പ്രധാനമായപ്പെട്ട രീതിയിലാണ് കോവിഡ് വൈറസ് കോവിഡ് 19 വൈറസ് സ്പ്രെഡ് ചെയ്യുന്നത് നിങ്ങൾക്ക് ആസ് യു സീ ഇൻ ദ ഇമേജ് കൊറോണ വൈറസ് ഉള്ള ഡ്രോപ്ലെറ്റ്സ് ലാർജ് ഡ്രോപ്ലെറ്റ്സ് ആണ് സോ ദ മൊമെന്റ് ഇറ്റ് റിലീസ് ഇറ്റ് ഗെറ്റ് സെറ്റിൽ ഡൗൺ അതായത് ഒരാൾ ചുമക്കുകയോ തുമ്മുകയോ ചെയ്യുമ്പോൾ കോവിഡ് ബാധിച്ച ഒരു വ്യക്തി ചുമക്കുകയോ തുമ്മുകയോ ചെയ്യുന്ന ആ നിമിഷം ഈ ഡ്രോപ്പ് തൊട്ടടുത്ത് നിൽക്കുന്ന ഒരാൾക്ക് സ്പ്രെഡ് വരാം അതുകൊണ്ടാണ് മാസ്ക് ധരിക്കണമെന്ന് സർക്കാരും ഗവൺമെന്റും ഒക്കെ നമ്മളെ നിർബന്ധിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം ഇനി ഇങ്ങനെ ഉണ്ടാകുന്ന ഡ്രോപ്ലെറ്റ്സ് സെറ്റിൽ ചെയ്തിട്ട് നമ്മുടെ ഡോർ ഹാൻഡിൽസ് ഡെസ്ക് ടേബിൾ ഫ്ലോറ് അങ്ങനെ പല പല സ്ഥലങ്ങൾ ഡോർ നോബ്സ് അവിടെ ഒക്കെ വന്ന് സെറ്റിൽ ചെയ്യാം അതല്ല എങ്കിൽ നമ്മുടെ കൈകളിൽ തന്നെ പറ്റി പിടിക്കാം നമ്മൾ ഈ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ആളുടെ കൈകളും അവിടെ ഇവിടെ സ്പർശിക്കുന്ന സമയത്ത് ഈ ഇൻഫെക്റ്റഡ് വൈറസ് വോളിലും പല പല സ്ഥലങ്ങളിലേക്കും വരും ഇൻഫെക്ഷൻ ഇല്ലാത്ത ആരോഗ്യവാനായ ഒരു വ്യക്തി ഈ ഇൻഫെക്റ്റഡ് വ്യക്തി സ്പർശിച്ച സ്ഥലങ്ങളിലോ അഥവാ ഇൻഫെക്റ്റഡ് വൈറസ് ഉള്ള സ്ഥലങ്ങളിലോ തൊടുകയും അയാളുടെ കണ്ണിലും മൂക്കിലും വായയിലും അറിയാതെ ഈ കൈ കൊള്ളുകയും ചെയ്യുമ്പോൾ ഇൻഫെക്ഷൻ വരുന്നു ഓക്കെ ഇപ്പൊ രണ്ട് വിധത്തിലാണ് അതുകൊണ്ടാണ് കൈ കഴുകുന്ന കാര്യത്തിലും മാസ്ക് ധരിക്കണമെന്നും സർക്കാര് ആരോഗ്യ വിഭാഗത്തിലെ എല്ലാ ജീവനക്കാരും നിർബന്ധം പിടിക്കുന്നുള്ള കാരണതാണ് പ്രധാനപ്പെട്ടതായിട്ട് പടരുന്ന രീതി നമ്മൾ ഈ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള ടേബിളിനെയും മറ്റു സ്ഥലങ്ങളിലും തൊട്ട് സ്പർശിക്കുക ഇപ്പോൾ ഏറ്റവും കൂടുതൽ സ്പ്രെഡ് വരുന്ന മറ്റൊരു രീതിയാണ് ഈ മീൻ വഴിക്ക് അതുപോലെ തന്നെ പച്ചക്കറി വെജിറ്റബിൾസും ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കുമ്പോൾ പല പല ആൾക്കാരുടെ ഹാൻഡിൽ കൈമാറിയിട്ടാണ് ഒരു പക്ഷെ ഷോപ്പിൽ ഇരിക്കുന്നുണ്ടാവുക അപ്പോൾ നമ്മൾ വെറുതെ തൊട്ട് നോക്കിയിട്ട് ഇതൊക്കെ എടുത്ത് നമ്മുടെ ബാസ്കറ്റിൽ ഇടുകയും ആ കൈ പിന്നീട് ഹാൻഡ് വാഷ് ചെയ്യുകയോ ഹാൻഡ് റബോ ചെയ്യാതെ നിങ്ങളുടെ കണ്ണ് മൂക്ക് വയലൊക്കെ പോകുമ്പോൾ ഇൻഫെക്ഷൻ വരും ഓക്കെ അപ്പൊ പ്രധാനപ്പെട്ട ഇൻഫെക്ഷൻ ഈ ഡ്രോപ്ലെറ്റ് ഇൻഫെക്ഷൻ ആണ് ഡ്രോപ്ലെറ്റ്സ് വഴിക്കാണ് ട്രാൻസ്മിറ്റ് ചെയ്യണേ പക്ഷെ വെൻ ഇറ്റ് കം ടു ദ ഡെഡ് മരിച്ചൊരു വ്യക്തിയുടെ കാര്യം പറയുമ്പോൾ അദ്ദേഹം ചുമക്കില്ല തുമ്മില്ല സംസാരിക്കില്ല പ്രധാനമായിട്ടും ഡ്രോപ്ലെറ്റ്സ് ഉണ്ടാകുന്നത് ഈ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ ഇപ്പൊ ക്ലാസ് എടുക്കുന്നത് ഞാൻ സംസാരിക്കുന്നുണ്ട് ഞാൻ സംസാരിക്കുമ്പോൾ നമുക്ക് നഗ്ന നേത്രങ്ങൾക്ക് കാണാൻ പറ്റാത്ത ഒരുപാട് ഡ്രോപ്ലെറ്റ്സ് ഫോം ചെയ്യുന്നുണ്ട് അതുകൊണ്ടാണ് സർക്കാർ പറയുന്നത് നമ്മൾ മറ്റൊരു വ്യക്തിയായിട്ട് സംസാരിക്കുമെങ്കിൽ മിനിമം ഒരു മീറ്റർ ഒന്നോ രണ്ടോ മീറ്റർ ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണം അതല്ല എങ്കിൽ ഈ ഡ്രോപ്ലെറ്റ്സ് എന്തോ വീണ്ടും അതല്ല എങ്കിൽ എന്റെ ഈ സംസാരിക്കുന്ന ആളുടെ ഡ്രോപ്ലെറ്റ്സ് തിരിച്ച് മറ്റൊരാളടുത്തേക്ക് എത്താനുള്ള സാധ്യതയുണ്ട് മരിച്ചുപോയ ഒരാള് ഒരിക്കലും ചുമക്കില്ല തുമ്മില്ല സംസാരിക്കില്ല ഒന്നും ചെയ്യില്ല അപ്പോൾ ഡ്രോപ്ലെറ്റ്സിന്റെ പ്രൊഡക്ഷൻ നിന്നു ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാല് കോവിഡ് ബാധിച്ച ജീവിച്ചിരിക്കുന്ന വ്യക്തിയെ കമ്പയർ ചെയ്യുമ്പോൾ മരിച്ചൊരു വ്യക്തി വളരെ ചെറിയ തോതിൽ മാത്രമേ ഈ അസുഖത്തെ പടർത്തുന്നുള്ളൂ പക്ഷെ നമ്മൾ ജീവിച്ചിരിക്കുന്ന വ്യക്തികളെക്കാളും കൂടുതൽ ഭയക്കുന്നത് ഈ ഡെഡ് ബോഡിയോടാണ് അവിടെയാണ് ഇതിൻ്റെ ഒരു ഐറണി ഒരു പാരഡോക്സ് ഇരിക്കുന്നത് അതായത് ഡ്രോപ്ലെറ്റ്സിനെ ഒട്ടും ഫോം ചെയ്യുന്നില്ല ഇനി ഡെഡ് ബോഡിയിൽ നിന്ന് ഒരാൾക്ക് അസുഖം പകരണമെങ്കിൽ അയാൾ കൈകൾ കൊണ്ടോ ഗ്ലൗസ് കൊണ്ടോ എന്തെങ്കിലും കൊണ്ട് സ്പർശിച്ചിട്ട് ആ ഡെഡ് ബോഡിനെ സ്പർശിച്ചതിന് ശേഷം അയാളുടെ കണ്ണിലോ മൂക്കിലോ വായിലോ കൊണ്ടുപോയിട്ട് വെക്കണം കാരണം ഈ മരിച്ച വ്യക്തിയുടെ സ്രവങ്ങളിൽ ഇഷ്ടം പോലെ വൈറസുകൾ ഉണ്ടായിരിക്കും പ്രത്യേകിച്ച് മരിച്ചു കഴിയുമ്പോൾ മൂക്കിൽ കൂടെയും വായിൽ കൂടെയും ഒക്കെ സ്രവങ്ങൾ വരാൻ സാധ്യതയുണ്ട് ഇനി അതല്ല മരിക്കുന്നതിനേക്കാളും മുൻപ് അയാളുടെ ശരീരത്തിൽ ഉണ്ടായിരുന്ന പല സ്രവങ്ങളും അവിടെയും ഇവിടെയൊക്കെ പോയിട്ട് ഡെപ്പോസിറ്റ് ആവാൻ സാധ്യതയുണ്ട് അങ്ങനെ ഡെപ്പോസിറ്റഡ് ആയിട്ടുള്ള ഈ സ്രവ കണികകൾ അതല്ലെങ്കിൽ ഈ സ്രവങ്ങളിലൊക്കെ ശരീരത്തിൽ നിന്ന് ഉള്ള സ്രവങ്ങളുടെ മേലൊക്കെ നമ്മൾ തൊട്ടിട്ട് നമ്മുടെ കണ്ണിലോ മൂക്കിലോ വായിൽ വെച്ചാൽ മാത്രമേ അസുഖം വരുള്ളൂ സോ വെൻ കമ്പയർഡ് ടു എ ലൈവ് പേഴ്സൺ ഡെഡ് പേഴ്സൺ ഈസ് കമ്പാരിറ്റീവ്ലി വാട്ട് യു സേ ഇറ്റ്സ് സേഫ് ടു ഹാൻഡിൽ പക്ഷേ ഇതിന്റെ അർത്ഥം മൃതശരീരത്തിൽ നിന്ന് അസുഖം പകരില്ല എന്നല്ല പകരാനുള്ള സാധ്യത കുറവാണ് ഒരു വളരെ കെയർലെസ് ആയിട്ട് ഡെഡ് ബോഡിനെ സ്പർശിക്കുകയും അതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ പിടിക്കുകയും ചെയ്യുന്ന ഒരാള് അസുഖം ബാധിക്കാൻ സാധ്യത വളരെ കൂടുതലാണ് അപ്പോൾ നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പേടിക്കാനില്ല ഇനി
അപ്പോൾ ഇങ്ങനെയാണ് ഫസ്റ്റ് ക്ലാസിന്റെ ഏറ്റവും ആദ്യത്തെ ഭാഗം കഴിഞ്ഞു. അപ്പൊ അസുഖം വരുന്നത് ഡെഡ് ബോഡിൽ നിന്ന് അസുഖം പകരണമെങ്കിൽ നമ്മൾ അത് ആ ഡെഡ് ബോഡിനെ പോയി സ്പർശിക്കണം. സ്പർശിച്ച കണ്ടാമിനേറ്റഡ് ഒരു കൈ കൊണ്ട് നമ്മുടെ കണ്ണ് മൂക്ക് വായു സ്പർശിച്ചാൽ മാത്രമേ അസുഖം വരുള്ളൂ. ഡ്രോപ്ലെറ്റ് ഇൻഫെക്ഷൻ അവിടെ ഇല്ല. ഇനി കൂടുതൽ ഡ്രോപ്ലെറ്റ്സ് ആ ഡെഡ് ബോഡി പ്രൊഡ്യൂസ് ചെയ്യുന്നതുമില്ല. അപ്പൊ കമ്പാരിറ്റീവ്ലി യു ആർ സേഫ് എന്നുള്ളൊരു മെസ്സേജാണ് എനിക്ക് ആദ്യം കൺവേ ചെയ്യാനുള്ളത്. രണ്ടാമതായിട്ട് ഇനി പറയാൻ പോകുന്നത് നമ്മൾ എങ്ങനെ ഈ ഡെഡ് ബോഡിയിൽ നിന്ന് മരിച്ച സ്ഥലത്തിൽ നിന്ന് ഈ ബറിയൽ ഗ്രൗണ്ട് വരെ എങ്ങനെ കൊണ്ടുപോകണം, അവിടെ വരുന്ന കുറേ പ്രശ്നങ്ങളാണ് പറയാൻ പോകുന്നത്. മിക്കവാറും മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതായിരിക്കും അവസ്ഥ. ഒരുപാട് എൻഡോട്രക്കൽ ട്യൂബ്സുകൾ, കാനുലാസ്, കത്തീറ്റേഴ്സ്, അങ്ങനെ ഒരുപാട് ഗാഡ്ജറ്റ്സിന്റെ നടുക്കിലായിരിക്കും കിടക്കുക. അപ്പോൾ ഇങ്ങനെ ഐസിയുവിലൊക്കെ കിടക്കുന്ന ഒരു പേഷ്യന്റിന്റെ അടുത്തേക്ക് ഞാനിത് പറയാൻ കാരണം ഇവിടെ ഇവിടെ നിന്ന് ഡെഡ് ബോഡി പാക്ക് ചെയ്ത് തരുന്നത് ഒക്കെ ഹെൽത്ത് സ്റ്റാഫാണ്, വളരെ ട്രെയിൻഡ് ഹെൽത്ത് സ്റ്റാഫാണ്. കേരളത്തിൽ എനിക്ക് മറ്റ് സ്ഥലങ്ങളിൽ എനിക്കറിയില്ല, ഒരുപാട് ഡെത്ത് കൂടി കഴിഞ്ഞാൽ ഡെഡ് ബോഡി അങ്ങനെ തന്നെ എടുത്തു തരുന്ന അവസ്ഥകൾ ഉണ്ടാകാനും സാധ്യതയുള്ളത് കൊണ്ടാണ് ഞാൻ ഇവിടെ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഒരു കാര്യോട് ഞാൻ പറയാം, നമുക്കറിയില്ല ചില സ്ഥലങ്ങളിൽ കുഴഞ്ഞു വീണ് മരിച്ചു. അങ്ങനെയൊക്കെ നമ്മളെടുത്ത് നമ്മുടെ വീടുകളിൽ പലപ്പോഴും ഇങ്ങനെ മരിച്ച് കാണുന്ന സിറ്റുവേഷൻസ് ആ ബോഡീസും ഹാൻഡിൽ ചെയ്യുമ്പോൾ ഈ സാഹചര്യത്തിൽ കൊറോണയായെന്ന് കരുതുന്നതായിരിക്കും സേഫ്. ഇനി ഐ സിയുടെ സാഹചര്യത്തിൽ പോവാണ്. അപ്പോൾ നമുക്കറിയാം ഈ ഹെൽത്ത് വർക്കറ് ഡെഡ് ബോഡി കെയർ കൊടുക്കണം. അപ്പോൾ ഒരാളും ഒരിക്കലും ഐ സിയുലേക്ക് നമ്മളെ കടത്തിവിടില്ല, കടക്കാൻ പാടില്ല. കടക്കണമെങ്കിൽ നമുക്ക് ഇത് വേണ്ടി വരും, പി പി ഇ, പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെന്റ്സ് ഇല്ലാതെ ഒരാളും ഇതിലേക്ക് പോകാൻ പാടില്ല, കടത്തിവിടാൻ സാധ്യതയില്ല. ഇനി പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെന്റ്സ് പി പി ഇ, ഇത് നമ്മൾ ധരിക്കുന്നതിനേക്കാളും മുൻപ് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ്, വള, മോതിരം, വാച്ച്, റിസ്റ്റ് ബാൻഡുകൾ തുടങ്ങിയ എല്ലാ സംഭവങ്ങളും നമ്മൾ ഊരി വെക്കണം. ഏറ്റവും ആദ്യം പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെന്റ്സ് ധരിക്കുന്നതിനേക്കാളും മുൻപായിട്ട് നമ്മുടെ കൈകളിൽ ഇരിക്കുന്ന ഈ മോതിരം, ഈ ബാൻഡുകൾ, ചെറിയ കൊന്ത ഇടുന്നവരുണ്ടെങ്കിൽ കൊന്ത, മോതിരത്തിന്റെ കൊന്ത, കൊന്ത അങ്ങനെ കൊന്ത മോതിരം ധരിക്കുന്നവരുണ്ടെങ്കിൽ അതൊക്കെ ഊരി വെച്ച് നല്ല ഒരു ഹാൻഡ് വാഷ് ചെയ്യണം. സോ വി ഹാവ് ടു റിമൂവ് ഇറ്റ്. ഇത് റിമൂവ് ചെയ്തില്ല എങ്കിൽ എഫക്റ്റീവ് ഹാൻഡ് വാഷിനുള്ള സാധ്യത കുറയുന്നു. അതുമാത്രമല്ല ഈ ഗാഡ്ജറ്റ്സുകളും ഈ ഓർണമെന്റ്സുകളും എല്ലാം കണ്ടാമിനേറ്റഡ് ആകാനുള്ള, അസുഖം പരത്താനുള്ള ഒബ്ജക്ട്സ് ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. സോ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് റിമൂവ് ഓൾ ദി സ്റ്റഫ്സ്. സെക്കൻഡ്, ചിലപ്പോൾ പി പിയുടെ അകത്ത് കയറി കഴിഞ്ഞാൽ കുറച്ച് നേരം കഴിഞ്ഞിട്ടേ നമുക്ക് പുറത്തിറങ്ങാൻ പറ്റും, ഇടയ്ക്കിടയ്ക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റില്ല. കാരണം നമ്മൾ തുറക്കുകയും അടക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വീണ്ടും കണ്ടാമിനേറ്റഡ് ആയിരിക്കും. സോ പി പി ധരിക്കുന്നതിനേക്കാൾ മുമ്പ് യൂസ് വാഷ്റൂം, ടോയ്ലറ്റിൽ പോകണം ടോയ്ലറ്റ് പോവുക, മുഖം കഴുകി വൃത്തിയാക്കുക, നന്നായിട്ട് ഒരു ഹാൻഡ് ഹൈജീൻ, കൈയും കാലൊക്കെ സോപ്പിട്ട് കഴുകി വൃത്തിയാക്കി നമ്മൾ പി പിയിലേക്ക് ധരിക്കാൻ പോകുന്നു. പി പി ധരിക്കേണ്ടത് ഒരു സീക്വൻസിലാണ്. പി പി ധരിക്കേണ്ടത് എങ്ങനെയെന്നുള്ളത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ മിക്കവാറും പിതാവിനെ ഞാൻ അത് ഷെയർ ചെയ്ത് തരാം, അത് മറ്റുള്ളവർക്ക് അറിയിക്കാം. കാരണം അത് 10-15 മിനിറ്റ് അത് തന്നെ വേണ്ടി വരും എങ്ങനെയാണ് ധരിക്കാനുള്ളത്. ആ വീഡിയോ ഞാൻ ഷെയർ ചെയ്യും. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, നിങ്ങൾ പി പി ധരിക്കേണ്ടത് ഈ സീക്വൻസിലായിരിക്കണം. ഈ പി പി ധരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതകളൊന്നുമില്ല. പക്ഷെ ഈ സീക്വൻസിൽ നിങ്ങൾ ധരിച്ചില്ല എങ്കിൽ, ശരിയായ സീക്വൻസിൽ നിങ്ങൾക്ക് ഇത് ഊരാൻ പറ്റില്ല. തോന്നിയ പോലെ അത് ഇതും വലിച്ചിട്ടുകൊണ്ട് കാര്യമില്ല. ഊരുമ്പോൾ എക്യുപ്മെന്റ്സ് ഷുഡ് നോട്ട് ടച്ച് യുവർ ബോഡി. വെൻ ഇറ്റ് ടച്ചസ് യുവർ ബോഡി യു ക്യാൻ ബി ഇൻഫെക്റ്റഡ്. അതുകൊണ്ട് ആ ഡോണിങ് സീക്വൻസ്, പി പി ധരിക്കേണ്ട സീക്വൻസ് നിങ്ങൾ കൃത്യമായിട്ട് പാലിക്കണം. ആദ്യം നമ്മൾ ധരിക്കുക ഷൂ കവർ ആയിരിക്കും, അത് കഴിഞ്ഞിട്ട് ഇന്നർ ഗ്ലൗസ്. ഇത് ചെയ്യുന്നതിനേക്കാൾ മുമ്പ് ഹാൻഡ് വാഷ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഓരോ സ്റ്റെപ്പിലുള്ള ഹാൻഡ് റബ്ബ് ചെയ്യേണ്ടതാണ്, അതുകൊണ്ട് അതിന് ഞാൻ നിർബന്ധം പിടിക്കില്ല. അപ്പൊ നിങ്ങൾ ഹാൻഡ് വാഷ് ചെയ്തതിന് ശേഷം ഷൂ കവർ ഇടുന്നു, അത് കഴിഞ്ഞതിന് ശേഷം ഇന്നർ ഗ്ലൗസ്, അത് കഴിയുമ്പോൾ ആ ഗൗണും കവറോളും. എന്നുവെച്ചാൽ ഈ സംഭവം ഫുൾ ബോഡിനെ കവർ ചെയ്യപ്പെടുന്ന ഈ ഗൗൺ നമ്മൾ ധരിക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം N95 റെസ്പിറേറ്റർ മാസ്ക്, N95 മാസ്കിന്റെ ആദ്യം അതിന്റെ ലോവർ ബാൻഡ് വേണം ഇടാൻ, പിന്നീട് വേണം അതിന്റെ അപ്പർ ബാൻഡ് ഇടാൻ. പിന്നെ ഗോഗിൾസ് ഉണ്ടെങ്കിൽ ഗോഗിൾസ് വെക്കാം, ചിലപ്പോൾ ചിലർക്ക് ഫേസ് ഷീൽഡ് ആയിരിക്കും, അത് ഫേസ് ഷീൽഡ് വെക്കാം. അത് കഴിഞ്ഞതിന് ശേഷം ഹെഡ് കവർ ഇടുന്നു. ഈ ഇതിന്റെ പുറം ചട്ടയിൽ ഒരു കവർ ഉണ്ടായിരിക്കും, ആ കവർ ആയിട്ട് നിങ്ങൾ എടുത്തുവിടുന്നു. ഏറ്റവും ഒടുവിലാണ് ഔട്ടർ ഗ്ലൗസ്. ഇങ്ങനെ നിങ്ങൾ ധരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലെ ഏറ്റവും അവസാനം ധരിച്ച സാധനമായിരിക്കും ഏറ്റവും ഇൻഫെക്റ്റഡ് ആകാൻ സാധ്യതയുള്ളത്. ഔട്ടർ ഗ്ലൗസ്, പുറമേ ധരിക്കുന്ന ഗ്ലൗസ് ആയിരിക്കും ഏറ്റവും ഇൻഫെക്റ്റഡ്. അപ്പൊ അത് ആദ്യം ഉരി കളയാൻ പറ്റണം. അതാണ് ഈ സീക്വൻസ് നിങ്ങൾ കൃത്യമായിട്ട് പാലിക്കണമെന്ന്
കുറേ ആൾക്കാരുണ്ടാവും. ഷൂ കവർ, പിന്നെ ഗ്ലൗസ്, പിന്നെ ഗൗൺ, പിന്നെ മാസ്ക് വെക്കണം, അത് കഴിഞ്ഞ ഷൂ ഗോഗിൾസ്, പിന്നെ ഹെഡ് കവർ, ആൻഡ് ഏറ്റവും ലാസ്റ്റ് ഔട്ടർ ഗ്ലൗസ്. അറിയാലോ ഇത് N95 മാസ്ക് ധരിക്കേണ്ട ആവശ്യം ശരിക്കും പറഞ്ഞാൽ ഇല്ല. നിങ്ങൾക്ക് ഒരു ട്രിപ്പിൾ ലെയർ മാസ്ക് ധരിച്ചാലും മതി കേട്ടോ. N95 മാസ്ക് കിട്ടിയില്ല, നിങ്ങൾ ഡെഡ് ബോഡി പോവില്ല എന്ന് പേടിക്കേണ്ട ആവശ്യമില്ല. N95 മാസ്ക് നിർബന്ധമില്ല. ലൈവ് ആയിട്ടുള്ള പേഷ്യൻസിനെ ചികിത്സിക്കാൻ പോകുമ്പോഴൊക്കെയാണ് നമുക്ക് N95 മാസ്കിന്റെ ആവശ്യകത കൂടുതൽ വരുന്നത്. ഒരു ട്രിപ്പിൾ ലെയർ മാസ്ക് ഇട്ടു മാസ്ക് കൃത്യമായിട്ട് ധരിക്കുകയും കൃത്യമായിട്ട് ഡിസ്പോസ് ചെയ്യുകയും വേണം. N95 മാസ്ക് ഞാൻ പറഞ്ഞു, ആദ്യം നിങ്ങൾ ലോവർ ബാൻഡ് ഇടും, പിന്നെ അപ്പർ ബാൻഡ്, മുകളിലത്തെ ബാൻഡ് ഇടണം. ഊരുമ്പോഴും ചെവിയിലിടുന്നതാണെങ്കിൽ ഇഷ്യൂസ് ഇല്ല, ഊരുകയാണെങ്കിൽ എപ്പോഴും താഴത്തെ ബാൻഡ് വേണം ആദ്യം ഊരാൻ. മുകളിലത്തെ ബാൻഡ് ഊരി കഴിഞ്ഞാൽ സംഭവിക്കുക, ഈ മാസ്ക് നിങ്ങളുടെ മേത്തേക്ക് വീഴും. മാസ്കിന്റെ ഈ പ്രദേശത്തേക്ക് നിങ്ങൾ ഒരിക്കലും തൊടാൻ പാടില്ല. മാസ്ക് ഊരാൻ എപ്പോഴും നിങ്ങൾ പുറകിൽ വേണം അത് നിങ്ങളുടെ കൈ പോവാൻ. ഒരിക്കലും ഫ്രണ്ട് ആസ്പെക്ട്, അത് കണ്ടാമിനേറ്റഡ് ഭാഗമായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും സ്പർശിക്കാൻ പാടില്ല. അപ്പൊ ഏറ്റവും ആദ്യം ഊരേണ്ടത് പുറകിലത്തെ, പിന്നെ അടിയിലത്തെ, പിന്നീട് മുകളിലത്തെ ഊരിയതിനു ശേഷം മാസ്ക് നിങ്ങൾ കൃത്യമായിട്ട് കണ്ടാമിനേറ്റ് മാറണം. ഓക്കെ, പി പി എല്ലാം ധരിച്ചു, നല്ലൊരു റിസ്റ്റ് വാച്ചും ബാൻഡും ഒക്കെ മാറ്റി നിങ്ങൾ അന്നൊരു ഹാൻഡ് വാഷ് ധരിച്ച് കൃത്യമായിട്ടുള്ള ഡോണിങ് സീക്വൻസിൽ നിങ്ങൾ പി പി ധരിച്ചു. എന്നിട്ട് നിങ്ങൾ മരിച്ച വ്യക്തിയുടെ അടുത്തേക്ക് പോവാണ്. ഈ ഭാഗങ്ങളെല്ലാം ചെയ്യുന്നത് ഹെൽത്ത് വർക്കേഴ്സ് ആണ്. എപ്പോഴെങ്കിലും നിങ്ങൾ ആരെങ്കിലും ഹെൽത്ത് വർക്കേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടും, അതുപോലെ തന്നെ എങ്ങാനും ഒരു ബോഡി കിടക്കുന്നു, നിങ്ങൾ എങ്ങാനും അത് പരിചരിക്കേണ്ടി വരികയാണെങ്കിൽ അതുകൊണ്ടാണ് ഞാൻ ഈ ഭാഗം കൂടി ഒന്ന് കവർ ചെയ്യുന്നത്. ഒരുപാട് ഡെത്ത് ഉണ്ടായി കഴിഞ്ഞാൽ ആവശ്യത്തിന് ഹെൽത്ത് വർക്കേഴ്സ് ഉണ്ടായില്ല എങ്കിൽ ഒരു പക്ഷേ നമ്മളെ ആരെങ്കിലുമൊക്കെ കയറാൻ സാധ്യത ഉണ്ട്. ഓക്കെ, ഇനി ICU നമ്മൾ കാണുന്നത്. ICU നമ്മൾ പോയി. അപ്പൊ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഈ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇയാളുടെ ട്യൂബുകള്, ഡ്രെയിനുകള്, കത്തീറ്റേഴ്സ് എല്ലാം റിമൂവ് ചെയ്യാണ്. ഈ പ്രൊസീജിയർ റിസ്ക് ഉള്ള പ്രൊസീജിയർ ആണ്. എൻഡോട്രക്കൽ ട്യൂബുകൾ പുറത്തേക്ക് എടുക്കുമ്പോൾ, അതുപോലെ തന്നെ നമ്മുടെ ഓരോ ട്യൂബുകളെല്ലാം എടുക്കുമ്പോൾ അതിനൊക്കെ ഡ്രോപ്ലെറ്റ്സുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ N95 മാസ്കും ഈ പി പി കിറ്റ് ഒന്നും, ഐ മീൻ മാസ്കും പി പി കിറ്റ് ധരിക്കാതെ ആരും ഇത് ചെയ്യാൻ പാടില്ല. ഇത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ മുറിയിൽ പി പി ധരിക്കാത്ത ആരും ഉണ്ടാവാൻ പാടില്ല. അതാണ് ഒരു ഡിക്റ്റമാണ്. പി പി കിറ്റ് ധരിച്ചിട്ട് മാത്രമേ ആ സമയത്ത് ആൾക്കാർ ഉണ്ടാവുള്ളൂ. ഹോസ്പിറ്റൽ സെറ്റപ്പിൽ ആണെങ്കിൽ എന്തിനാ ഐസ്യുലിക്ക് ആ ഭാഗത്തേക്ക് കടക്കണമെങ്കിൽ പി പി കിറ്റ് ധരിക്കണം. ഓക്കെ, ഇതെല്ലാം എടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ ഈ കാനഡ അതൊക്കെ നമ്മൾ ഊരും. ഊരി മാറ്റി കഴിഞ്ഞാൽ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്നൊക്കെ ബ്ലഡ് ലീക്ക് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ബോഡി അഴുകാൻ തുടങ്ങുമ്പോഴൊക്കെ നമ്മുടെ വായക്കൂടെയും മൂക്കിൽ കൂടെയൊക്കെ എന്താ പറയുക, ദ്രാവകങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. അതിന് പേർച്ച് ഫ്ലൂയിഡ് എന്നൊക്കെ പറയും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡി ഓറിഫിസസ് എല്ലാം, മൂക്ക് മലദ്വാരം, ഇന്ത്യ മലദ്വാരം, വജൈന, ഇതെല്ലാം നമ്മൾ പഞ്ഞിയോ കോട്ടൺ സ്വാബ് ഇട്ടെല്ലാം സ്റ്റഫ് ചെയ്യും. ഇതൊക്കെ ഡെഡ് ബോഡി കെയറിന്റെ ഭാഗമായിട്ട് വരുന്നതാണ്. അതുപോലെ തന്നെ ഈ കാനുലകൾ ഊരിയതിന് ശേഷം പഞ്ഞിയും സ്റ്റിക്കറും ഒക്കെ പ്ലാസ്റ്ററും വെച്ചിട്ട് നമ്മൾ അത് ഒട്ടിച്ചു വെക്കും. കാരണം അവിടുന്ന് പിന്നെ ലീക്കേജ് ഉണ്ടാവാൻ പാടില്ല. ഞാൻ പറഞ്ഞു, ഡെഡ് ബോഡിയിൽ ആസെറ്റ് നമുക്ക് ഒരിക്കലും അസുഖം വരില്ല. അൺലെസ് ഈ ദ്രവങ്ങൾ, ഈ സ്രവങ്ങൾ പുറത്തേക്ക് വരാതെ നോക്കുകയും ഈ സ്രവങ്ങളുമായിട്ട് കോണ്ടാക്ട് വരാതിരിക്കുകയും. അപ്പൊ നമ്മൾ ഒരിക്കലും സ്രവങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതകളെല്ലാം നമ്മൾ ഇവിടെ ഇല്ലാതാക്കുകയാണ്. അപ്പോൾ എല്ലാ ഒറിഫിസസും നിങ്ങൾ പ്ലഗ് ചെയ്യുന്നു. ലൈക്ക് വൈസ് കാനുല റിമൂവ് ചെയ്യുമ്പോൾ കോട്ടണും പ്ലാസ്റ്ററും വെച്ച് നിങ്ങൾ കെട്ടിവെക്കുന്നു. അതോടുകൂടിയിട്ട് എല്ലാ ഒറിഫിസസിനും ഇനി ഒരു സെക്രീഷൻ ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നു. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറയാന്ന് വെച്ചാൽ ഒരു ഹൈപ്പോക്ലോറൈറ്റ് സൊല്യൂഷന്റെ സ്പ്രേ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഒന്നിങ്ങനെ സ്പ്രേ ചെയ്യുക ബോഡീനെ, അതല്ല എങ്കിൽ കോട്ടൺ ഒക്കെ വെച്ചിട്ട് ഈ ഹൈപ്പോക്ലോറൈറ്റ് ബ്ലീച്ചിങ് സൊല്യൂഷൻ അതെടുത്തിട്ട് ആ ബോഡീനെ ഒന്ന് വൈപ്പ് ചെയ്യും. അപ്പോൾ എന്തെങ്കിലും ഇനി സെക്രീഷൻസ് ഉണ്ട് എങ്കിൽ ഈ ഹൈപ്പോക്ലോറൈറ്റ് സൊല്യൂഷൻ വന്നിട്ട് അതിന്റെ എല്ലാ വൈറസുകളെയും കൊന്നുകളയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സ്പ്രേ ചെയ്യുന്നതും അതുപോലെ തന്നെ വൈപ്പ് ചെയ്യുന്നതും. സ്പ്രേ ചെയ്യുന്നതാണ് കുറച്ചുകൂടി സേഫ്. അപ്പോൾ ആ പ്രദേശത്തുള്ള എല്ലാ വൈറസുകളും ചത്തുപോക്കുകളും. വെറുതെ ബ്ലീച്ച് സൊല്യൂഷൻ ഇടുക മാത്രമല്ല, നമ്മൾ കുറച്ച് നേരം അതൊന്നും സെറ്റിൽ ആവാൻ വേണ്ടിയിട്ട് ഒരു 15 മിനിറ്റ് കൊടുക്കണം. കാരണം ഇറ്റ് ടേക്സ് അബൌട്ട് 15-20 മിനിറ്റ്സ് ഒരു കോണ്ടാക്ട് പീരീഡും കൊടുക്കണം. അത് ഞങ്ങൾ ചെയ്യാൻ സ്പ്രേ ചെയ്യും. സ്പ്രേ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം 2-3 മിനിറ്റ് കഴിഞ്ഞ ശേഷം കോട്ടനൊക്കെ എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അതിനെ വൈപ്പ് ചെയ്ത് കളഞ്ഞ് സോക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എടുത്ത് മാറ്റി. ഓക്കെ, ഇത് കഴിഞ്ഞതിന് ശേഷം അപ്പോൾ ബോഡീനെ നമ്മൾ നേക്കഡ് ആക്കിയിട്ട് മാറ്റിയതിന് ശേഷം എല്ലാ ട്യൂബുകളും എല്ലാം എടുത്ത് കളഞ്ഞു. സെക്രീഷൻസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് എല്ലാം പ്ലഗ് ചെയ്തിട്ട് നമ്മൾ ഹൈപ്പോക്ലോറൈറ്റ് സൊല്യൂഷൻ വെച്ചിട്ട് ബോഡീനെ മൊത്തമായിട്ട് ഒരു വാഷ് കൊടുക്കുകയാണ്. വാഷ് കൊടുക്കുക, അതല്ലെങ്കിൽ സ്പ്രേ ചെയ്യുക. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഈ ബോഡീനെ നമ്മൾ ഡബിൾ ലെയർ പ്ലാസ്റ്റിക് ഷീറ്റിലേക്ക് മാറ്റുകയാണ്. ഈ ഡബിൾ ലെയർ പ്ലാസ്റ്റിക് ഷീറ്റ് എന്ന് വെച്ചാൽ വേണമെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് ചുറ്റാം, അതിന് മേലെ വേറൊരു പ്ലാസ്റ്റിക് ഷീറ്റ് ചുറ്റാം.
അതല്ലെങ്കിൽ ഞങ്ങൾക്ക് കുറച്ച് അവൈലബിൾ ആയിട്ട് ഡബിൾ ലെയർ ഉള്ള പ്ലാസ്റ്റിക് ഷീറ്റ്സ് ഉണ്ട്, പി വി ചില ഷീറ്റുകൾ ഉണ്ട്. അത് നമ്മൾ റോള് പോലെ വരാം, നമ്മൾ അത് 2 മീറ്റർ 2.5 മീറ്റർ വെച്ച് കട്ട് ചെയ്തിട്ട് ഞങ്ങൾ അത് കെട്ടിവെക്കും. അപ്പൊ ഈ ഡബിൾ ലെയർ പ്ലാസ്റ്റിക് ഷീറ്റ് എന്തിനു വെക്കുന്നു എന്ന് ചോദിച്ചാൽ, ഇനി എങ്ങാനും വല്ല സെക്രീഷൻസ് ഉണ്ടായാൽ ആ സെക്രീഷൻസും, അത് മാത്രമല്ല ബോഡിയിലുള്ള ന്യൂ സെക്രീഷൻസും ഇനി പുറത്ത് ഒരാളായിട്ട് കോണ്ടാക്ട് ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് ലീക്ക് പ്രൂഫ് ആയിട്ടുള്ള പ്ലാസ്റ്റിക് ഷീറ്റ് തന്നെ ഉപയോഗിക്കണം. തുണി ഉപയോഗിച്ച കാര്യമില്ല, കാരണം തുണി ഉപയോഗിച്ച് കഴിഞ്ഞ തുണി കൂടെ ഇത് അബ്സോർബ് ചെയ്യും. സോ ടു മേക്ക് ഷുവർ ദാറ്റ് ഒരു തരത്തിലും ഈ വൈറസ് പുറം ലോകമായിട്ട് കോണ്ടാക്ട് വരാതിരിക്കാൻ, വി വിൽ കവർ ഓർ റാപ്പ് ദ ബോഡി ഇൻ എ ഡബിൾ ലെയർ പ്ലാസ്റ്റിക് ഷീറ്റ്. ഈ ഡബിൾ ലെയർ പ്ലാസ്റ്റിക് ഷീറ്റ് കഴിഞ്ഞതിന് ശേഷം, ഐഡിയലി അക്കോർഡിംഗ് ടു ഓൾ ഗൈഡ് ലൈൻസ്, WHO ഗൈഡ് ലൈൻസ് ആയാലും ശരി, MOH ഗൈഡ് ലൈൻസ് ആയാലും ശരി, ഇത്രയും മതി. പക്ഷെ കേരളത്തിൽ ഞങ്ങൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ആ ഡബിൾ ലെയർ പ്ലാസ്റ്റിക് ഷീറ്റിൽ റാപ്പ് ചെയ്തപ്പെട്ട ആ ഡെഡ് ബോഡീനെ നിങ്ങൾ വലതുവശത്ത് കാണുന്ന ഈ ഡെഡ് ബോഡി ക്യാരിങ് ബാഗിലേക്ക്, അത് സിപ് ലോക്ക് ഉള്ള ലീക്ക് പ്രൂഫ് ആയിട്ടുള്ള ഒരു ബാഗാണ്, ആ ബാഗിലേക്ക് നമ്മൾ വീണ്ടും ട്രാൻസ്പോർട്ട് ചെയ്യുന്നു. ഇത് പലതരത്തിലുണ്ട്, ഇതിന്റെ ഫ്രണ്ട് ഭാഗത്ത് ട്രാൻസ്പെറന്റ് ആയതൊക്കെ ഉണ്ട്. ട്രാൻസ്പെറന്റ് ആയത് മേടിക്കുന്നതായിരിക്കും സേഫ്, അതല്ല എങ്കിൽ മോഹം കാണേണ്ടി വരികയാണെങ്കിൽ നമുക്ക് ചിലപ്പോൾ കുറച്ച് സിബ് ഒക്കെ അൺലോക്ക് ചെയ്യേണ്ട ആവശ്യം വരും. അപ്പൊ നമ്മൾ എല്ലാം കഴിഞ്ഞു, ഈ സിപ് ലോക്ക് ആയി കഴിഞ്ഞതിന് ശേഷം ഏകദേശം ഈ ലെവലിലായിരിക്കും ആയിരിക്കുക. ഒരു കാര്യം, ഒരിക്കലും ഇങ്ങനത്തെ ബാഗുകൾ കാണുമ്പോൾ ഇതിന്റെ പിടുത്തത്തിൽ മാത്രം പിടിക്കരുത്, ഒന്ന് മറ്റോണം താങ്ങി കൊടുത്തോളൂ. പലപ്പോഴും ഉണ്ടാവാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പിടിക്കുന്ന സമയത്ത് ആ സിബും തുറന്ന് കുളത്തും വിട്ട് ബോഡി വീഴാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇതൊരു ബാലൻസിങ്ങിന് വേണമെങ്കിൽ പിടിക്കാം, ഇതിൽ മാത്രമായിട്ട് പിടിച്ച് പൊക്കരുത്. ഒരു പക്ഷേ നല്ല ക്വാളിറ്റി ഡെഡ് ബോഡി ക്യാരിങ് ബാഗ് അല്ല എങ്കിൽ, ആളുടെ വെയിറ്റ് കൂടുതലാണെങ്കിൽ പറഞ്ഞു പോരാനും ബോഡി പുറത്തേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അത് പറഞ്ഞു എന്ന് മാത്രം. ഞങ്ങളിവിടെ ഉപയോഗിക്കുന്നത് അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ്, അതുകൊണ്ട് തന്നെ അതിന്റെ ഒരു ആവശ്യം വരില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും ഞങ്ങളുടെ ഹെൽത്ത് വർക്കേഴ്സിനോടും ബോഡി അക്യുമിനേറ്റ് ഞങ്ങൾ പറയുന്നതാണ്, ഒരിക്കലും ബോഡിയുടെ ഇതിൽ പിടിച്ച് മാത്രം പൊക്കരുത്, ഒന്ന് അടിയിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണം എന്നുള്ള കാര്യം. ഇത്രയും കഴിഞ്ഞതിന് ശേഷം നമുക്ക് വേണമെങ്കിൽ അവരോട് ചോദിക്കാണ്, ബന്ധുക്കൾ ചോദിക്കാണ്, ഞങ്ങൾക്ക് ഒന്ന് ഞങ്ങളുടെ അച്ഛനെ കാണണം അല്ലെങ്കിൽ അമ്മേനെ കാണണം എന്ന് പറയുകയാണെങ്കിൽ കാണിച്ചു കൊടുക്കാമോ ഇല്ലയോ? പറ്റും. ഐസിയുവിൽ കയറി എല്ലാം റാപ്പ് ചെയ്തിട്ട് പ്ലാസ്റ്റിക് ഷീറ്റ് കവർ ചെയ്യുന്നതിനേക്കാൾ മുൻപാണ് അവർക്ക് കാണണമെന്നുള്ള ആഗ്രഹം പറയുന്നെങ്കിൽ, കാണേണ്ടവർക്ക് PPE ധരിച്ചു മാത്രമേ ഐസിയുടെ ഉള്ളിൽ കാണാൻ നമ്മൾ ഒരു അവസരം ഒരുക്കി കൊടുക്കുകയുള്ളൂ. കാരണം ICU ഇസ് എ കണ്ടാമിനേറ്റഡ് ഏരിയ. അയാൾ ജീവനുള്ള സമയത്ത് ശ്വാസോച്ഛാസം നടത്തുന്ന സമയത്ത് ഡ്രോപ്ലെറ്റ്സ് ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, അവിടെയും ഇവിടെയും. ചിലപ്പോൾ കിടന്ന ബെഡിന്റെ അടുത്ത് മാത്രമല്ല, ചുറ്റപ്പുറത്തുള്ള പല സ്ഥലങ്ങളിലും ഉണ്ടാകാനുള്ള സാധ്യത ഉള്ളത് കൊണ്ട് PPE ധരിച്ച് വരുന്നവർക്ക് മാത്രമേ കാണുള്ളൂ. അതല്ല എങ്കിൽ ബോഡി അവിടെ നിന്നൊക്കെ എടുത്ത് മോർച്ചൽ കൊണ്ട് വെച്ചിട്ടാണ് ബന്ധുക്കൾക്ക് കാണണമെങ്കിൽ ബോഡീന്റെ അടുത്തേക്ക് അവർ വരാൻ പാടില്ല. പക്ഷെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് മാസ്കും ഗ്ലൗസും വെച്ചിട്ട് അവർക്ക് ബോഡീനെ കണ്ടതുകൊണ്ടും ഒരു കുഴപ്പമില്ല. കാരണം എന്താണ്, ഡ്രോപ്ലെറ്റ്സ് ഇനി പ്രൊഡ്യൂസ് ചെയ്യില്ല. എന്തെങ്കിലും ഡ്രോപ്ലെറ്റ്സ് പ്രൊഡ്യൂസ് ചെയ്താൽ തന്നെ അത് ഒരിക്കൽ ആ ഡബിൾ എ പ്ലാസ്റ്റിക് ഷീറ്റിൽ, ഇപ്പൊ സിപ് ലോക്ക് കവർ വേണമെങ്കിൽ അൺലോക്ക് ചെയ്തിട്ട് കാണിച്ചു കൊടുക്കാവുന്നതാണ്. പ്ലാസ്റ്റിക് ഷീറ്റിന്റെ ഉള്ളില് പ്ലാസ്റ്റിക് ഷീറ്റ് തുറന്ന് ദയവായി ചെയ്തിട്ട് ആരെയും കാണിക്കേണ്ട ആവശ്യം ഇല്ല, പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ. കാണിച്ചു കൊടുക്കുന്നതിൽ തെറ്റില്ല. ഇത് കഴിഞ്ഞതിന് ശേഷം ബോഡിയെ നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്യാണ് ആസ് പെർ എല്ലാ ഗൈഡ് ലൈൻസുകളും. കാരണം ഈ കോവിഡ് പോസിറ്റീവ് ഡെഡ് ബോഡി ആണെങ്കിൽ അത് ബോഡി അടക്കം ചെയ്യേണ്ട ചുമതല ആ റെസ്പോൺസിബിലിറ്റീസ് ഓൺ കളക്ടർ, ഡിസ്ട്രിക്ട് കളക്ടർ. ഇപ്പൊ ഡിസ്ട്രിക്ട് കളക്ടറിൽ നിന്ന് അറിയിച്ച് എല്ലാ കാര്യങ്ങളും കറക്റ്റായും ബറിയൽ ഗ്രൗണ്ടും സംഭവങ്ങളും ഒക്കെ റെഡി ആയതിനു ശേഷം ശേഷം ബോഡിനെ നമുക്ക് ട്രാൻസ്പോർട്ട് ചെയ്യാം. ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ട്രോളിക്ക് സംഭവം ഉപയോഗിച്ചിട്ട്, ശരിക്കും പറയുകയാണെങ്കിൽ വൺസ് ഡെഡ് ബോഡി ക്യാരിങ് ബാഗിൽ വെച്ചിരിക്കുന്ന ഒരു ഡെഡ് ബോഡിനെ ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോൾ ഐഡിയലി ഒരു ട്രിപ്പിൾ ലെയർ മാസ്കും അല്ലെങ്കിൽ ഒരു N95 മാസ്കും ജസ്റ്റ് ഒരു ഗ്ലൗസും മാത്രം മതി. കാരണം വേറെ ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യതകളില്ല. പക്ഷേ ഒരു എയർ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് കേരളത്തിൽ ഞങ്ങൾ ഈ PPE കിറ്റ് കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഞങ്ങളുടെ ഹെൽത്ത് വർക്കേഴ്സിന്റെ ഒരു അപ്രിഹെൻഷൻ ഉണ്ടല്ലോ, അതിനെയും കൂടി ഒന്ന് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു PPE കിറ്റ് കൊടുക്കുന്നതാണ്. ശരിക്കും ഒരു ഡബിൾ ലെയർ പ്ലാസ്റ്റിക് ഷീറ്റിൽ കവർ ചെയ്യപ്പെട്ട ഡെഡ് ബോഡി ക്യാരിങ് ബാഗിൽ വെക്കപ്പെട്ട ഒരു ഡെഡ് ബോഡീനെ ട്രാൻസ്പോർട്ട് ചെയ്യുമ്പോൾ ഒരു ഗ്ലൗസും ഒരു മാസ്കും ധാരാളം മതി. പക്ഷെ ഇതിനൊരു അപകടം ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഈ ഡെഡ് ബോഡിനെ കാണാൻ ആഗ്രഹിച്ച് അടുത്തു വരുന്ന ബന്ധുക്കൾ എന്ന് പറയുന്നവര് ഒരു പക്ഷേ പിന്നീട് കോവിഡ് പോസിറ്റീവ് ആകാൻ സാധ്യത ഉള്ളവരാണ്. കാരണം ജീവിച്ചിരിക്കുമ്പോൾ ഈ മനുഷ്യനുമായിട്ട് വ്യക്തിപരമായിട്ട് ബന്ധമുള്ള ആളുകളാണെങ്കിൽ അവർ ഇൻഫെക്റ്റഡ് ആകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ
റിലേറ്റ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫ്യൂണറൽ ഫംഗ്ഷനിൽ ഞങ്ങൾ പേടിക്കുന്നത് ഡെഡ് ബോഡിനല്ല, ആ ഫ്യൂണറൽ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ വരുന്ന റിലേറ്റീവ്സിനെയാണ്. അവര് പലരും ഇൻഫെക്റ്റഡ് ആകാനുള്ള സാധ്യതയുണ്ട്. ഒരു പക്ഷേ നമുക്ക് സ്വാബ് എടുക്കുമ്പോൾ ഉണ്ടാവില്ല, മിക്കവരും അവരൊക്കെ ക്വാറന്റൈനിലായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ ഹെൽത്ത് വർക്കേഴ്സിന് ഞങ്ങൾ പി പി കിറ്റ് കൊടുക്കുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ആംബുലൻസിലേക്ക് മാറ്റണം. ആംബുലൻസ് ഡ്രൈവേഴ്സിനും ഇതുപോലെ പി പി കിറ്റ് ധരിക്കേണ്ട ആവശ്യങ്ങളൊന്നും ഇല്ല, പക്ഷെ പി പി കൊടുത്തില്ലെങ്കിൽ ഞങ്ങളുടെ ആംബുലൻസ് ഡ്രൈവേഴ്സ് വരില്ല, അതുകൊണ്ട് നമ്മൾ കൊടുക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഹോസ്പിറ്റലിലെ ഐ സി യു, അതുപോലെ തന്നെ ആ ട്രോളി, ആ ആംബുലൻസ്, ഇതെല്ലാം ബ്ലീച്ചിങ് സൊല്യൂഷൻ വെച്ച് നമ്മൾ കഴുകണം. ഞാൻ ചോദിച്ചോട്ടെ, ബ്ലീച്ചിങ് പൗഡർ ഇട്ടാൽ മതിയോ? ബ്ലീച്ചിങ് പൗഡർ ഇട്ടാൽ പോരാ, അത് ഞാൻ പിന്നീട് എക്സ്പ്ലെയിൻ ചെയ്യും. ബ്ലീച്ചിങ് സൊല്യൂഷൻ തന്നെ ഇട്ട് സ്പ്രേ ചെയ്യാം. ഇതാണ് ഞങ്ങൾ മേടിച്ചൊരു സ്പ്രേയിങ് മെഷീനാണ്. അതല്ല എങ്കിൽ ജസ്റ്റ് ഏതെങ്കിലും ഒരു സ്പ്രേയിങ് മെഷീൻ മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്പ്രേ ചെയ്യുന്നതാണ് കുറച്ചുകൂടി നല്ലത്. സ്പ്രേ ചെയ്ത് കുറച്ചു നേരം അവിടെ ഇടും, എന്നിട്ട് വേണമെങ്കിൽ ഒരു 20 ശരിക്കും പറയാൻ കോണ്ടാക്ട് പീരീഡ് കൊടുക്കണം. ഐഡിയലി പറയാം 10 മുതൽ 15 മിനിറ്റ് ആണെങ്കിലും ഇങ്ങനത്തെ കേസുകൾ ഞങ്ങൾ എടുക്കുമ്പോൾ 20-30 മിനിറ്റ്സ് കോണ്ടാക്ട് പീരീഡ് കൊടുക്കും. അതായത് ആ ഡെഡ് ബോഡി മാറ്റിയ ഫ്രീസറിന്റെ നോബുകള്, ഐ സി യു, റിപ്പ് സ്റ്റാൻഡ്, ആ കിടന്ന ടേബിള്, അതിന്റെ പരിസരങ്ങള്, ജനല, വാതില്, ഡോര്, എല്ലാ കാര്യങ്ങളും, അതുപോലെ തന്നെ ആ ട്രോളി, വണ്ടി, എല്ലാ സംഭവങ്ങളും നമ്മൾ ബ്ലീച്ചിങ് സൊല്യൂഷൻ വെച്ച് സ്പ്രേ ചെയ്യുകയും അതല്ലെങ്കിൽ തുടച്ച് വൃത്തിയാക്കുകയും ചെയ്യണം. ചെയ്തതിന് സ്പ്രേ ചെയ്തതിനു ശേഷം 20 മുതൽ 30 മിനിറ്റ് നേരം കോണ്ടാക്ട് പീരീഡും കൊടുക്കണം. കൊടുത്തില്ല എങ്കിൽ വൈറസ് ചത്തുപോയിട്ടുണ്ടാവില്ല, അതിന് ചാവാനുള്ള ഒരു സമയമാണ്. കോണ്ടാക്ട് പീരീഡും കൊടുക്കണം. അപ്പോൾ ബ്ലീച്ചിങ് പൗഡർ, ബ്ലീച്ചിങ് പൗഡർ ആണ് നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത്. നമുക്ക് വേണ്ടത് ബ്ലീച്ചിങ് പൗഡർ അല്ല, ഹൈപ്പോ ക്ലോറൈഡ് സൊല്യൂഷൻ ആണ്. ഹൈപ്പോ ക്ലോറൈഡ് സൊല്യൂഷൻ ആയിട്ട് മേടിക്കുക എന്ന് പറഞ്ഞാൽ വെരി എക്സ്പെൻസീവ് ആണ്. കാരണം ആ തുറന്നൊക്കെ വെച്ചെങ്കിൽ ഹൈപ്പോ ക്ലോറൈഡ് സൊല്യൂഷൻ പുറത്തേക്ക് പോകും. അപ്പൊ അത്രയും നന്നായിട്ട് പാക്ക് ചെയ്ത് കിട്ടണം. വെരി ചീപ്പായിട്ട് ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ബ്ലീച്ചിങ് പൗഡർ ആണ് നമ്മളത് നിന്ന് ഈ നിങ്ങൾ വലതുവശത്ത് കാണുന്നതാണ് അയൺ, ഹൈപ്പോ ക്ലോറൈഡ് അയോൺ. ഈ ഹൈപ്പോ ക്ലോറൈഡ് അയോൺ ആണ് ഈ വൈറസുകൾ നശിപ്പിച്ചു കളയുന്നത്. അതുകൊണ്ട് എങ്ങനെ ബ്ലീച്ചിങ് പൗഡർ ഉണ്ടാക്കാം? ഒരു പക്ഷേ നിങ്ങളുടെ അടുത്തുള്ള വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഒരാൾ കൊറോണ പോസിറ്റീവ് ആയി കഴിഞ്ഞാൽ അപ്പൊ അദ്ദേഹം ഉപയോഗിച്ചിരുന്ന വസ്ത്രമോളൊക്കെ എങ്ങനെ ഡിസ്ഇൻഫെക്ട് ചെയ്യാം എന്നുള്ളത് ഒരു വിവരം നിങ്ങൾക്ക് ഉണ്ടാകും, നന്നായിരിക്കും. അപ്പൊ ബ്ലീച്ചിങ് പൗഡർ നിങ്ങൾക്ക് എങ്ങനെ സൊല്യൂഷൻ ഉണ്ടാക്കാം? നമുക്ക് ആവശ്യമുള്ള ബ്ലീച്ചിങ് സൊല്യൂഷന്റെ സ്ട്രെങ്ത് എന്ന് പറയപ്പെടുന്നത് 1% ഹൈപ്പോ ക്ലോറൈഡ് സൊല്യൂഷൻ ആണ്. 1% ഉണ്ട്, പലതിനും പല ആവശ്യങ്ങൾ കാണും. ഇപ്പൊ 0.5% ആവശ്യമുള്ളതുണ്ട്, 2% ആവശ്യമുള്ളത് ഒക്കെ നമുക്ക് ഈ കൊറോണ വൈറസിനെ കൊല്ലാൻ, നശിപ്പിക്കാൻ ആവശ്യമുള്ള ബ്ലീച്ചിങ് സൊല്യൂഷന്റെ സ്ട്രെങ്ത് എന്ന് പറയപ്പെടുന്നത് 1% ആണ്. അത് ഉണ്ടാക്കേണ്ടത് 30 grams for 1 liter. 30 grams, 1 liter വെള്ളത്തിന് 30 grams. എങ്ങനെ നമുക്ക് 30 grams ആണെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന വെച്ച് കഴിഞ്ഞാൽ, ഒരു പക്ഷെ 2 complete tablespoons, 2 tablespoons is approximately equal to ഒരു 30 grams ആണ്. അതല്ലെങ്കിൽ നിങ്ങളുടെ തീപ്പെട്ടി, തീപ്പെട്ടിയുടെ ബോക്സ് ഉണ്ടെങ്കിൽ 2 തീപ്പെട്ടി നിറയെ ബ്ലീച്ചിങ് പൗഡർ എടുത്തു കഴിഞ്ഞാൽ ഏകദേശം 30 grams ആയി. ഓക്കെ, 2 matchbox നിറയെ ബ്ലീച്ചിങ് പൗഡർ, 2 വലിയ സ്പൂൺ, ടേബിൾ സ്പൂൺ ആണ്, ടീസ്പൂൺ അല്ല, 2 tablespoons. കുറച്ച് കൂടിയാലും ഇപ്പൊ അത്ര സംഭവിക്കാൻ പോകുന്നുള്ളൂ. അപ്പോ 2 tablespoons ബ്ലീച്ചിങ് പൗഡർ എടുത്ത് നിങ്ങൾ ഇട്ടതിന് ശേഷം നന്നായിട്ട് കലക്കിയിട്ട് അതിന്റെ പൊടിയെല്ലാം സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ സമയം കൊടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം അതിന്റെ സൂപ്പർ നാറ്റൻ സൊല്യൂഷൻ ആണ് നിങ്ങൾ എടുത്തത് ഷെയർ ചെയ്യണേ. ഓക്കെ, ഇനി ഞാൻ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഡെഡ് ബോഡിയുടെ കേസുകൾ എടുക്കുമ്പോൾ നിങ്ങൾ 1 liter ഉണ്ടാക്കാനേക്കാൾ നല്ലത് ഒരു വലിയ ബക്കറ്റിൽ ഉണ്ടാക്കി വെക്കുന്നതാണ്. അപ്പൊ ബക്കറ്റിന്റെ വോളിയം അനുസരിച്ച് മാറും. ഒരു 15 ലിറ്ററിന്റെ കപ്പാസിറ്റി ഉള്ള ഒരു ബക്കറ്റ് ആണെങ്കിൽ 1/2 kilo ബ്ലീച്ചിങ് പൗഡർ നിങ്ങൾ ആലോചിക്കുക. 15 ലിറ്റർ കപ്പാസിറ്റി, 15 × 30 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഷ്ടി ഒരു എത്ര വരും, 150, ഒരു 450 grams, ഒരു 500 grams എടുത്തോ. അതിന് 1/2 kilo ബ്ലീച്ചിങ് സൊല്യൂഷന്റെ പാക്കറ്റ് ആണെങ്കിൽ അത് കറസ്പോണ്ട്സ് ടു 15 liter ബക്കറ്റ്സ്. ഇത് 30 ലിറ്ററിന്റെ വലിയ ബക്കറ്റ് ആണെങ്കിൽ, 30-35 ലിറ്റർ കൊള്ളുന്ന ഒരു വലിയ ബക്കറ്റ് ആണെങ്കിൽ 1 kilo ബ്ലീച്ചിങ് പൗഡർ ആവശ്യമാണ്. അപ്പൊ നിങ്ങൾ കിലോ ഒരു ബക്കറ്റ് കണക്കിന് ബ്ലീച്ചിങ് സൊല്യൂഷൻ ഉണ്ടാക്കി വെക്കുന്നതായിരിക്കും നല്ലത്. 1 kilo ഒരു വലിയ ബക്കറ്റിൽ ഇട്ട് വെക്കുക, അതിന്റെ സെഡിമെന്റ്സ് അടിഞ്ഞ ശേഷം അതിന്റെ സൂപ്പർ നാറ്റൻ സൊല്യൂഷൻ ഉപയോഗിക്കാം. ഓക്കെ, പിന്നെ കോണ്ടാക്ട് മെരിറ്റ് 20 മുതൽ 30 മിനിറ്റ് വരെയാണ്. അപ്പൊ 1/2 hour വെയിറ്റ് ചെയ്യുകയും വേണം. ജസ്റ്റ് അങ്ങനെ തേച്ചു അത് കഴിഞ്ഞ് പിന്നെ ചെയ്യാൻ പാടില്ല. ഒരു കോണ്ടാക്ട് പീരീഡ് കൊടുക്കണം, 30 മിനിറ്റ് നേരം കൊടുക്കണം, എന്നാലേ നിങ്ങൾ ചെയ്യുന്നത് കറക്റ്റ് ആവുള്ളൂ. ഓക്കെ, ഇനി ചിലപ്പോൾ നമുക്ക് ബക്കറ്റിന്റെ വോളിയം അറിയില്ല. ഒരു പക്ഷെ നിങ്ങൾ ഇരിക്കുന്ന സമയത്ത് ഈ എത്ര തൂക്ക് നോക്കാനൊന്നും പറ്റാത്ത സാഹചര്യം വരുമ്പോഴാണ് ഞാൻ ഈ 2 matchbox 2 tablespoons കണക്ക് പറഞ്ഞത്.
പിന്നെ ഇടയ്ക്ക് രണ്ട് മുലുക്കില്ല അറിയും ഒരു പക്ഷേ എത്ര വോളിയം ബക്കറ്റ് എത്ര വോളിയം എന്ന് എനിക്ക് അറിയില്ല ഒരു സാധാരണ ഒരു മഗ്ഗില് കസ്റ്റൂരി ലിറ്റർ വെള്ളമാണ് അപ്പൊ കുറച്ച് കൂടിയാലും ഇപ്പൊ തന്നെ സംഭവിക്കാൻ പോകുന്നുള്ളൂ 1% മിനിമം വേണമെന്നാണ് 1.5% കുഴപ്പമില്ല അപ്പോ നമുക്ക് ഒരു മഗ്ഗിൽ കഷ്ടി ഒരു ലിറ്റർ വെള്ളമാണ് അപ്പൊ നിങ്ങളെ ബക്കറ്റിലേക്ക് എത്ര മഗ് ഒഴിക്കണു അതനുസരിച്ചിട്ട് 30 ഗ്രാം വെച്ചൊരു കാൽക്കുലേഷനിൽ നിങ്ങൾക്ക് ബ്ലീച്ചിങ് പൗഡർ ഇടാം അവിടെ എത്തി ഇനി അടുത്ത ഏറ്റവും വലിയ പ്രസക്തമായ ഒരു ചോദ്യമാണ് ഈ ബോഡീനെ ഞാൻ ഇതിൽ ഏതാണ് ശരി കത്തിക്കണോ അതോ കുഴിച്ചിടണോ ഇതിൽ ഏതാണ് കൂടുതൽ ശരി ഫസ്റ്റ് നമുക്ക് എടുക്കാം ബോഡീനെ ബറി ചെയ്താൽ എന്ത് സംഭവിക്കും നമ്മളിങ്ങനെ ഡബിൾ ലെയർ പ്ലാസ്റ്റിക് ഷീറ്റിൽ കവർ ചെയ്തിട്ട് ഒരു ഡെഡ് ബോഡി ക്യാരിങ് ബാഗിൽ വെച്ചതിന് ശേഷം പലപ്പോഴും നമ്മുടെ ക്രിസ്ത്യൻ ഇതാണെങ്കിൽ ഒരു കോഫിൻ ഒരു ശവപ്പെട്ടിയിൽ ഇട്ട് വെച്ചിട്ടായിരിക്കും ഒരു പക്ഷേ ശവപ്പെട്ടിയിലാക്കാൻ പറ്റുമോ പറ്റും പക്ഷെ ഒരിക്കലും ഡെഡ് ബോഡി ക്യാരിങ് ബാഗും പ്ലാസ്റ്റിക് ഷീറ്റ് തുറന്ന് എടുത്തിട്ടുള്ള അഭ്യാസങ്ങൾ നിൽക്കരുത് കുറച്ച് വലിയ ശവപ്പെട്ടി മേടിച്ചു അതിൽ കയറ്റിവെച്ചു തുറന്നെടുക്കുക അത് അങ്ങനത്തെ ഒരു ഓവർ ആക്കൽ പരിപാടികൾ ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല എന്നിട്ട് നിങ്ങളത് എടുത്തു വെച്ചതിന് ശേഷം അടക്കം ചെയ്യുകയാണെങ്കിൽ എന്ത് സംഭവിക്കും ബോഡി ഡീകമ്പോസ് ചെയ്യാൻ ഒരു ശരിക്കും ഞങ്ങളുടെ ക്ലൈമറ്റിൽ 2 മുതൽ 3 ദിവസമൊക്കെ ആകുമ്പോഴേക്കും ബോഡി ചീർത്തു വരും ബോഡി ഇങ്ങനെ വീർക്കും ആ നിമിഷം നമ്മുടെ ഓട്ടോലൈസിസ് എന്ന് പറയും അതായത് നമ്മുടെ ബോഡിയുടെ എൻസൈംസുകൾ തന്നെ നമ്മുടെ ബോഡിയുടെ ഉള്ളിലിരിക്കുന്ന ബാക്ടീരിയ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരുപാട് എൻസൈംസ് ലൈക് ലെസിത്തിനേസ് തുടങ്ങിയ ഒരുപാട് എൻസൈംസുകളുണ്ട് അത് ഈ വൈറസ് ചത്തുപോകും അത് മാത്രമല്ല വൈറസ് ഈസ് എൻ ഒബ്ലിഗേറ്റ് പാരസൈറ്റ് വൈറസിന് ജീവിക്കണമെങ്കിലും അതിന് പെരുകണമെങ്കിലും അതുപോലെ തന്നെ അതിന് ഇൻഫെക്ഷൻ കൊടുക്കണമെങ്കിലും ഒരു ജീവനുള്ള ഒരു ഒരു ജീവിയുമായിട്ട് കോണ്ടാക്ടിലായിരിക്കണം ഒരു സെല്ലിലായിരിക്കണം അതല്ലെങ്കിൽ ഇങ്ങനെ നിൽക്കും അത് എപ്പോഴാണ് ഒരു ജീവനുള്ള വ്യക്തിയുടെ ഉള്ളിൽ കിടക്കുന്നു അപ്പൊ അത് ഇൻഫെക്റ്റഡ് ആയി മാറും ഓക്കെ അപ്പൊ അങ്ങനെ കിടക്കുമ്പോൾ നമ്മുടെ ഡെഡ് ബോഡി ഡീകമ്പോസ് ചെയ്യുമ്പോൾ നമ്മുടെ സെല്ലുകൾ നശിപ്പിക്കുന്ന ഒരുപാട് എൻസൈംസുകൾ പുറത്തേക്ക് വരുന്ന നിമിഷം ഈ വൈറസ് ചത്തും ഓക്കെ അടുത്തൊരു ചോദ്യം ഉണ്ടാവാറുള്ളത് ഈ അങ്ങനെ അടക്കം ചെയ്യുകയാണെങ്കിൽ ഇത്രയും ഡബിൾ ലെയർ പ്ലാസ്റ്റിക് കൊടുത്തു പിന്നെ ഡെഡ് ബോഡി ക്യാരിങ് ബാഗിൽ വെച്ചു പിന്നെ കോഫിനിൽ വെച്ചു ഈ ബോഡി അഴുകും ഡീകമ്പോസ് ചെയ്യും അപ്പൊ മനസ്സിലാക്കാനുള്ള ഇത്രേ ഉള്ളൂ ഡെഡ് ബോഡി ഡീകമ്പോസ് ചെയ്യുന്നത് 2 പ്രൊസീജിയർ കൂടിയിട്ടാണ് ഒന്നെന്ന് പറയപ്പെടുന്നത് ഓട്ടോലൈസിസ് ഓട്ടോലൈസിസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൽഫ് ഡിസ്ട്രക്ഷൻ ബോഡിയുടെ തന്നെ മരിച്ചു കഴിയുമ്പോൾ നമ്മുടെ സെൽസ് തന്നെ നമ്മൾ നശിപ്പിച്ചു കളയുന്ന ഒരു ഒരു പരിപാടി അതിലാണ് ഓട്ടോലൈസിസ് എന്ന് പറയുന്നത് ആ ഒരു ഫിനോമിനൻ വഴിക്ക് നമ്മുടെ ഡീകമ്പോസിന്റെ ഒരു ഭാഗം നടക്കും രണ്ടാമത്തെ ഡീകമ്പോസിഷനാണ് പുട്രിഫാക്ഷൻ ഇപ്പൊ ഡീകമ്പോസിഷൻ ഇസ് ഓഫ് 2 types അല്ല അതിന് 2 decomposition comprises of 2 procedures. One is autolysis and other comes the putrefaction. ഈ putrefaction is always bacterial. ഈ ബാക്ടീരിയ എവിടുന്ന് വരും നമ്മുടെ ആമാശയത്തിലും നമ്മുടെ ഇൻഡസ്ട്രിയിലും കോളനീസിലും ഒക്കെ ഇഷ്ടം പോലെ ബാക്ടീരിയ ഉണ്ട് ഫസ്റ്റ് മരിച്ചു കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിക്കുക നമ്മുടെ ആന്റി ബാക്ടീരിയൽ എഫക്ട് ഓഫ് നമ്മുടെ ബോഡിയുടെ നശിച്ചു കഴിയും ആ സമയത്ത് ഈ ബാക്ടീരിയകൾ കിടന്ന് ഇങ്ങനെ പെറ്റിപ്പെരുകാൻ തുടങ്ങും നമ്മുടെ ബ്ലഡൊക്കെ നല്ലൊരു കൾച്ചർ മീഡിയായിട്ട് മാറും അപ്പൊ ബാക്ടീരിയകൾ ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള ബാക്ടീരിയ ക്ലോസ്ട്രീഡിയം വെൽച്ചി ക്ലോസ്ട്രീഡിയം അങ്ങനെ ഒരുപാട് തരത്തിലുള്ള ബാക്ടീരിയകൾ ഇങ്ങനെ പെറ്റിപ്പെരുകി നമ്മുടെ ബോഡിനെ മറ്റേ ബോഡിയുടെ പുട്രിഫാക്ഷൻ ബോഡിനെ അഴുകാൻ അത് കാരണമാകും അപ്പൊ ബാക്ടീരിയൽ ആക്ഷൻ വഴിക്കും നടക്കും നമ്മളിങ്ങനെ കെട്ടിപ്പൂട്ടി വെക്കുമ്പോൾ നമ്മൾ ഒഴിവാക്കുന്നത് എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് മാത്രമാണ് ബോഡി നമ്മൾ വെറുതെ ഒരു കുഴിച്ചിടുന്ന സംഭവിക്കുക ആ മണ്ണിലുള്ള പല ജീവികൾ മണ്ണിലുള്ള ബാക്ടീരിയകളുടെ എഫക്ട് കാരണം പെട്ടെന്ന് ഡീകമ്പോസ് ചെയ്യും ഇത് അതുണ്ടാവില്ല നമ്മുടെ ബോഡിയുടെ ഉള്ളിലത്തെ ബാക്ടീരിയകളും നമ്മുടെ ബോഡിയുടെ ഉള്ളിലത്തെ ഓട്ടോലൈസിസ് പ്രൊസീജിയർ വഴിക്കേക്ക് അപ്പൊ സാധാരണ നടക്കുന്നതിനേക്കാളും കുറച്ചു ഡീകമ്പോസ് ബോഡി അടക്കം ചെയ്യാണല്ലോ ബോഡി കുഴിച്ചിടാൻ പറ്റുമോ ഇല്ലയോ കുഴിച്ചിടാം അതൊരു ശരിയായ പ്രൊസീജിയർ ആണ് തെറ്റില്ല ബോഡി അടക്കം ചെയ്ത് കഴിഞ്ഞാൽ ബോഡി വൺസ് അഴുകാൻ തുടങ്ങുന്ന ആ നിമിഷം തന്നെ ബോഡിയുടെ ഉള്ളിലെ കൊറോണ വൈറസ് ചത്തു അടുത്തൊരു ചോദ്യമാണ് ഞങ്ങളുടെ ചാലക്കുടി പോലത്തെ സ്ഥലങ്ങളിലൊക്കെ ആണെങ്കിൽ ഫ്ലഡ് വരും വെള്ളം വന്നു കഴിഞ്ഞാൽ പ്രശ്നമാവോ ഈ ബോഡി അടക്കം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു കുറച്ച് ബ്ലീച്ചിങ് പൗഡറുകൾ വിതറും അതിന്റെ ശരിക്ക് ഗൈഡ് ലൈൻസ് പ്രകാരം അത് ഒരിക്കലും പറയുന്നില്ല പക്ഷേ നമ്മളിവിടെ സ്ഥിരമായിട്ട് ചെയ്യുന്നതാണ് അപ്പൊ ആദ്യം ബ്ലീച്ചിങ് പൗഡർ ഇടും അതിനെ മേലെ ആയിരിക്കും ബോഡി വെക്കുക ബോഡി ഇട്ട് കഴിഞ്ഞ ശേഷം ബ്ലീച്ചിങ് പൗഡർ വിതറും അതായത് ഇനി ഇതെല്ലാം പൊട്ടിച്ച് ഈ സെക്രീഷൻസ് പുറത്തേക്ക് വരികയാണെങ്കിൽ ബ്ലീച്ചിങ് പൗഡർ ചെയ്യും ഞാൻ പറഞ്ഞു ബ്ലീച്ചിങ് പൗഡർ ഇടുന്നതിനേക്കാളും ബ്ലീച്ചിങ് പൗഡറിന് എഫക്ട് വരണമെങ്കിൽ ഇറ്റ് ഷുഡ് കമ്പൈൻ വിത്ത് എൽ ഫ്ലൂയിഡ്
വെള്ളമായിട്ട് കമ്പൈൻ ചെയ്യുമ്പോൾ മാത്രമേ ബ്ലീച്ചിങ് പൗഡറിനുള്ളിൽ നിന്ന് ഹൈപ്പോക്ലോറൈറ്റ് സൊല്യൂഷൻ ഹൈപ്പോക്ലോറൈറ്റ് അയോൺസ് പുറത്തേക്ക് വരുള്ളൂ. എന്നാൽ മാത്രമേ അതിന് വൈറസൈഡിലായിട്ടുള്ള വൈറസിനെ കൊല്ലാനുള്ള ശക്തി വരുന്നുള്ളൂ ബ്ലീച്ചിങ് പൗഡർ. അപ്പോൾ എങ്ങാനും ഈ വെള്ളം വരികയാണെങ്കിൽ എന്ത് സംഭവിക്കുക? പേടിക്കണ്ട, ബ്ലീച്ചിങ് പൗഡർ ഉണ്ട്. ബ്ലീച്ചിങ് പൗഡറായിട്ട് മിക്സ് ചെയ്തിട്ട് ഹൈപ്പോക്ലോറൈറ്റ് അയോൺസ് അപ്പോൾ പ്രൊഡ്യൂസ് ചെയ്യും. അപ്പോൾ ഈ വൈറസുകളെ നശിപ്പിച്ച് കളഞ്ഞോളൂ, പേടിക്കേണ്ട. ഇവിടെ നിന്ന് ഒരു സെക്രീഷൻ കയറി നിങ്ങളുടെ കിണറുകളെ വൃത്തികേടാക്കുന്ന പ്രതീക്ഷയും വേണം. കാരണം പ്ലാസ്റ്റിക് ഷീറ്റിനുള്ളിലാണ് ബോഡി ഡീകമ്പോസ് ചെയ്തിട്ടും വർഷങ്ങൾ കഴിഞ്ഞിട്ടേ പ്ലാസ്റ്റിക് ഷീറ്റുകൾ ഡീകമ്പോസ് ചെയ്യുള്ളൂ. അപ്പോൾ പ്ലാസ്റ്റിക് നമ്മൾ പ്രകൃതിക്ക് എതിരാണോ എന്നൊരു ചോദ്യം വരാം. നമ്മൾ എല്ലാ കേസുകളിലും പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് നമ്മൾ വിടുന്നത് ഈ പ്ലാസ്റ്റിക്കുകൾ കവർ ചെയ്തിട്ട് തന്നെയാണ്. ചില സാഹചര്യങ്ങളിൽ ഇത് മറ്റുള്ള ജീവികൾക്ക് അത് നന്നായി തീരും. അങ്ങനത്തെ ഒരു സാഹചര്യമാണ്, അത് തെറ്റു വിചാരിക്കേണ്ട ആവശ്യങ്ങളില്ല. അപ്പോൾ കുഴിച്ചിടുന്നത് ഒരു വലിയൊരു ശരിയാണ്. കത്തിക്കുന്നത്, കത്തിക്കുന്നത് പണ്ട് മുതൽക്കേ ശരിയാണ്. കാരണം എന്തെങ്കിലും സംശയമുള്ള ഏത് ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ബോഡി ആണെങ്കിലേ, എന്ത് ഓർഗാനിസം ആണെന്ന് നിനക്ക് അറിയില്ലേ കത്തിച്ചോ? കാരണം അത് കത്തിക്കുന്ന ഫ്ലെയിം ടച്ച് ചെയ്യുന്ന സമയത്ത് തന്നെ മരിക്കും. ഈ കൊറോണ വൈറസ് 60 ഡിഗ്രി സെൽഷ്യസിന്റെ മേലെ ഒരു ടെമ്പറേച്ചറിനെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ പറ്റില്ല. 60 ഡിഗ്രി സെൽഷ്യസ്, അപ്പൊ പിന്നെ ഈ ഫ്ലെയിം ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിനക്ക് അറിഞ്ഞൂടെ, ആ നിമിഷം അത് ചത്തുപോകും. അപ്പോൾ ക്രമേഷൻ അതും കറക്റ്റാണ്, നിങ്ങളുടെ ഇഷ്ടം പോലെ. ഇനി അടുത്തൊരു ചോദ്യമാണ്, കുഴിച്ചിടുമ്പോൾ ഡീപ്പ് ബറിയൽ ആവശ്യമാണോ? ഗൈഡ് ലൈൻസ് പ്രകാരം 6 അടി താഴ്ചയിൽ തന്നെ ക്രെമേറ്റ് ചെയ്താൽ മതി. പക്ഷേ തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാരുടെ അപ്രിഹെൻഷൻ, പിന്നെ ആൾക്കാർക്ക് ഒരു കുറെ പേടികള്, കുറെ അന്ധവിശ്വാസങ്ങൾ, അതുകൊണ്ട് അവരുടെ സെന്റിമെന്റ്സിനെ റെസ്പെക്ട് ചെയ്യാൻ ബഹുമാനിക്കാൻ വേണ്ടി മാത്രമാണ് ഒരു ഡീപ്പ് ബറിയൽ പറയണത്. ശരിക്ക് സാധാരണ ബറിയൽ ചിലപ്പോൾ പറയും ഞങ്ങൾക്ക് സാധാരണ ബറിയലേ പറ്റുള്ളൂ, ഡീപ്പ് ബറിയുള്ള സൗകര്യം ഞങ്ങളുടെ പള്ളിയിലില്ല. കുഴപ്പമില്ല, സാധാരണ ബറിയൽ മതി. എല്ലാ ഗൈഡ് ലൈൻസും WHO ഗൈഡ് ലൈൻസ് ഒക്കെ പറയപ്പെടുന്ന സാധാരണ ബറിയൽ മതി. നിപ്പ പോലത്തെ ഇൻഫെക്റ്റീവ് ആയിട്ടുള്ള ഓർഗാനിസംസ് വരുമ്പോഴാണ് ഡീപ്പ് ബറിയൽ പറയുന്നത്. കൊറോണ വളരെ ലബായിട്ടുള്ള ഓർഗാനിസം ആണ്, ഡീകമ്പോസ് തുടങ്ങുന്ന പക്ഷം തന്നെ ചത്തുവെക്കുകൾ, നിപ്പ പോലെയല്ല. ഈ കത്തിച്ചു കഴിഞ്ഞതിന് ശേഷം ആ ചാരം നിങ്ങൾ വെറും കൈയോട് എടുത്താൽ പോലും അത് തെറ്റാകുന്നില്ല, അത് ശരിയാണ്. ആ ചാരം ഉപയോഗിച്ച് മറ്റേ ഹൈന്ദവരുടെ കാര്യം പറയുകയാണെങ്കിൽ, ഈ ചാരം ഉപയോഗിച്ചിട്ട് നിങ്ങൾ എല്ലാ കർമ്മങ്ങളും അവർക്ക് ചെയ്യാം. അതിൽ കൊറോണനെ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ചില പള്ളികളിൽ ചിലപ്പോൾ ഒരു പക്ഷേ ബെറി ചെയ്യാനുള്ള, കുഴിച്ചിടാനുള്ള സ്ഥലം ഉണ്ടാവില്ല. അവർക്ക് പലപ്പോഴും ഈ പള്ളികളിൽ എന്ത് പറയാ, സെല്ലുലാർ സിമിട്രി ആയിരിക്കും ഉണ്ടായിരിക്കുക. അത്തരം സാഹചര്യം എന്ത് ചെയ്യാനേ, അത്തരം സാഹചര്യങ്ങളിൽ അടക്കം ചെയ്യാൻ ഗൈഡ് ലൈൻസുകൾ പറയുന്നില്ല. കാരണം ഗൈഡ് ലൈൻസ് ഒക്കെ ഉണ്ടാക്കിയതിന് എവിടെയും അതുകുറിച്ച് പറയുന്നില്ല, അതിനെ കുറിച്ചുള്ള ശാസ്ത്രീയമായിട്ടുള്ള കാര്യങ്ങൾ എവിടെയും പറയുന്നില്ല. പക്ഷെ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാം, അങ്ങനത്തെ സാഹചര്യം വരികയാണെങ്കിൽ സെല്ലുലാർ സിമിട്രിയിൽ ബോഡി ക്രെമേറ്റ് ചെയ്ത് ചാരം വെച്ചു, ഒരു ഇഷ്യൂ ഇല്ല. ക്രെമേഷനും നമ്മുടെ സഭയ്ക്ക് എതിരൊന്നല്ലോ, നമ്മുടെ തീസിസിലും പറയുന്നുണ്ട്, കാറ്റഗറിസം ഓഫ് കാത്തലിക് ചർച്ചിൽ പറയുന്നുണ്ട്, നമുക്ക് ബോഡി കത്തിയിട്ട് കത്തിക്കാം. സെല്ലുലാർ സിമിട്രി മാത്രമുള്ള ഒരു സ്ഥലമാണെങ്കിൽ ബോഡി അവിടെ വെക്കുന്നതിനോട് ശാസ്ത്രീയമായിട്ട് ഒരു ഗൈഡ് ലൈൻസും പറയാത്ത സ്ഥിതിക്ക് നിങ്ങൾ അത് കത്തിച്ചു വെച്ചോളൂ. കാരണം ആ മണ്ണിന്റെ ഇതൊന്നും ഇല്ലാണ്ട് സെക്രീഷൻ ഇറങ്ങിപ്പോയിട്ട് അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസ് വരുമെന്നുള്ളതൊക്കെ പിന്നീടും ഇതുവരെ അങ്ങനെ ചില പഠനങ്ങളില്ല. അതുകൊണ്ട് സെല്ലുലാർ സിമിട്രി ആണെങ്കിൽ കത്തിച്ചു വെക്കുന്നതായിരിക്കും സേഫ്. അല്ലാത്തതാണെങ്കിൽ 6 അടിയിൽ നിങ്ങൾ ബറി ചെയ്തോളൂ. കാരണം കത്തിച്ചു വെക്കുന്ന സമയത്ത് അല്ല, മറ്റേ സെല്ലുലാർ സിമിട്രി വെക്കുന്ന സമയത്ത് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവുകയോ, അതിനെ കുറിച്ച് സ്റ്റഡീസ് ഇല്ല. അപ്പൊ അതുകൊണ്ട് ഗൈഡ് ലൈൻസ് പ്രകാരം കത്തിക്കാം, കുഴിച്ചിടാം. സെല്ലുലാർ സിമിട്രി ആണെങ്കിൽ ടു ബി സേഫ് കത്തിച്ചിട്ട് വെച്ചോ, ക്രെമേറ്റ് ചെയ്ത ചാരം കൊണ്ടു വെച്ചോ, ബോഡി പാർട്സ് കൊണ്ട് വെച്ചോ, ഇഷ്യൂസ് ഇല്ല. ഇനി ഈ ഫ്യൂണറൽ ഫംഗ്ഷന് വേണ്ടിയിട്ട് അച്ഛന്മാർ വന്ന് പ്രാർത്ഥിക്കുന്നത് എത്ര പേര് പങ്കെടുക്കാം, അതിനെ കുറിച്ച് ഒരുപാട് അബദ്ധധാരണകളുണ്ട്. പ്രാർത്ഥിക്കാൻ പാടോ? പ്രാർത്ഥിക്കാൻ പറ്റും, പ്രാർത്ഥിക്കുന്നതിൽ തെറ്റില്ല. പ്രാർത്ഥന കിട്ടേണ്ടത് ആ മരിച്ച വ്യക്തിക്ക് കിട്ടുന്ന അവകാശമാണ്, അത് കൊടുക്കാൻ നമ്മൾ അതിന് തയ്യാറാണെന്നാണ് എന്റെ ആഗ്രഹം. ഓക്കെ, അപ്പോൾ എങ്ങനെ പ്രാർത്ഥിക്കാം? ഒരു ഡെഡ്, ഇപ്പോൾ ഞാൻ പറഞ്ഞു 4-5 പേരോ ആയിരിക്കും ആ ഡെഡ് ബോഡീനെ എപ്പോഴും താങ്ങാനും മറ്റേ വഹിക്കാനും സപ്പോർട്ട് ചെയ്യാനൊക്കെ നിൽക്കുന്നുണ്ടാവുക. അവര് PPE കിറ്റ് ഇട്ടിട്ട് മിനിമം N95 മാസ്കും ഗ്ലൗസും ഇട്ടിട്ട് അവരായിരിക്കണം ബോഡീനെ കൈകാര്യം ചെയ്യുക. പുരോഗതിയിലും കൂടെ നിൽക്കുന്ന റിലേറ്റീവ്സും സോഷ്യൽ ഡിസ്റ്റൻസിങ് നിർബന്ധമായിട്ടും കീപ്പ് ചെയ്യണം. ഡെഡ് ബോഡി നിന്നല്ല, അവരവരിൽ നിന്ന്. ഞാൻ പറഞ്ഞു, റിലേറ്റീവ്സിൽ നിന്ന് കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഞാൻ പറയാം, അച്ഛന്മാരൊക്കെ ആണെങ്കിൽ പറയാം, അച്ഛന്മാരൊരു ഭാഗത്ത് നിൽക്കാം, ബാക്കി റിലേറ്റീവ്സ് ഒക്കെ കുറച്ച് അകന്ന് മാറി നിൽക്കട്ടെ. സോഷ്യൽ ഡിസ്റ്റൻസിങ് വെക്കട്ടെ. അവരൊരിക്കലും അച്ഛന്മാരായിട്ട് കോണ്ടാക്ട് വരരുത്. അച്ഛന്മാർ നിർബന്ധമായിട്ടും മാസ്ക് ഗ്ലൗസ് ധരിച്ചിട്ടുണ്ടായിരിക്കണം. ബോഡിയുടെ അടുത്ത് പോയിട്ട് വെറുതെ ഇങ്ങനെ തളിക്കാൻ പറ്റും, സിബ് ഊരിയിട്ടുള്ള പ്രാർത്ഥനകളൊക്കെ ചെയ്യാൻ പറ്റും, കുന്തിരിക്ക് ഇടാൻ പറ്റും, അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും ചെയ്യാൻ പറ്റും. പക്ഷെ ബോഡീനെ തൊട്ട് പിടിച്ചിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്യണ്ട,
ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഒന്ന് തുടരുത്, പ്രാർത്ഥനകൾ ചെല്ലാം, നമ്മുടെ ഹോളി വാട്ടർ തെളിക്കാം, കുന്തിരിക്കമിടണമെങ്കിൽ ഇടാം, അങ്ങനത്തെ ഒരു കാര്യങ്ങളും പ്രശ്നങ്ങളില്ല. ബോഡിനെ തൊട്ട് പിടിച്ചിട്ടുള്ള പ്രാർത്ഥനകൾ വേണ്ട. അത് കഴിഞ്ഞിട്ട് സാധാരണ നമ്മൾ ഈ ശവർപ്പ് കഴിഞ്ഞതിന് ശേഷം ഈ റൂഹാല മറ്റേ ഉമവയ്ക്കാൻ കൊടുക്കാറില്ലേ, അതും വേണ്ട. കുരിശ് ചുംബനവും ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം ആർക്കെങ്കിലും ഒരാൾക്ക് ഇതൊരു ഇൻഫെക്ഷൻ ഉണ്ടെങ്കിൽ അയാൾ പോയി തൊട്ട കുരിശാണെങ്കിൽ ഈ പോകുന്ന വഴിവഴിക്ക് പോകുന്ന എല്ലാവരും അതിന് തൊട്ടുമുത്തും. അങ്ങനെ കുരിശ് ചുംബിക്കല്, അതുപോലെ തന്നെ മറ്റേ അങ്ങനത്തെ കാര്യങ്ങളൊന്നും തൊട്ട് പിടിച്ചിട്ടുള്ള പ്രാർത്ഥനകളും പ്രാർത്ഥനാ രീതികളും ഒഴിവാക്കിയാൽ ബാക്കി എല്ലാ പ്രാർത്ഥനകളും ആക്സെപ്റ്റബിൾ ആണ്. അടുത്തൊരു ചോദ്യമാണ്, പള്ളിയുടെ അകത്ത് കയറ്റി വെച്ചിട്ട് അല്ലെങ്കിൽ വീടിനകത്ത് കയറ്റി വെക്കാമോ? അങ്ങനെ കയറ്റി വെക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അത് ഞാൻ പറഞ്ഞു, ഈ റിലേറ്റീവ്സ് എന്ന് പറയുന്നിട്ടാണ്. ഈ അടഞ്ഞുള്ള പള്ളികളിലാണെങ്കിൽ പോലും അടച്ചിട്ട് കയറ്റി ഇറക്കി നമുക്ക് മിനിമം ഹാൻഡ്ലിങ്, ആ ഡെഡ് ബോഡി കിട്ടാവുന്ന മാക്സിമം ഡിഗ്നിറ്റി കൊടുത്തിട്ട് മിനിമം പ്രൊസീജിയേഴ്സിൽ പെട്ടെന്ന് തീർക്കുന്ന രീതിയിലുള്ള ഒരു മെത്തേഡ് അവലംബിക്കുന്നതായിരിക്കും ശരി. ഒരുപാട് ഡ്രാഗ് ചെയ്ത്, കാരണം ഈ വർക്കുന്ന ഈ ഹെൽത്ത് വർക്കേഴ്സ് ഒക്കെ ഈ പി പി ഇട്ട് നിൽക്കുന്നത് അത്ര എളുപ്പമുള്ള ഒരു പ്രൊസീജിയർ അല്ല, ഭയങ്കര ചൂടൊക്കെ ആയിരിക്കും. അപ്പൊ വന്നു സിമിറ്ററിൽ കൊണ്ടുവയ്ക്കുന്നു, പ്രാർത്ഥനകൾ കഴിയുന്നു, ബോഡി അടക്കം ചെയ്യുന്നു, പോകുന്നു, അത് മതി. പള്ളി കയറ്റി വെക്കുന്നതൊന്നും ശരിക്കും നല്ലതല്ല. പള്ളി നല്ല വലിയ പള്ളി ആയിരിക്കണം, പിന്നെ പള്ളി അത് പിന്നെ സാനിറ്റൈസ് ചെയ്യണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് ഡെഡ് ബോഡിനെ മാത്രമല്ല, അവിടെ വരുന്ന റിലേറ്റീവ്സും കൊറോണ പോസിറ്റീവ് ആകാൻ സാധ്യത ഉള്ളവരാണ്. കൊറോണകളൊന്നും വരില്ലെങ്കിൽ പോലും തന്നെയും നമുക്ക് അറിയില്ല. ഈ സാഹചര്യത്തിൽ അപ്പൊ സോഷ്യൽ ഡിസ്റ്റൻസിങ് കീപ്പ് ചെയ്യുക. ഈ അച്ഛന്മാർ നിൽക്കുന്ന പോലെ എത്ര എടുത്താൽ കുറച്ചും കൂടി ഗ്യാപ്പ് ഇട്ട് നിൽക്കുക. അച്ഛന്മാരുടെ ഭാഗത്ത് പബ്ലിക്കായിട്ട് കോണ്ടാക്ട് ഇല്ലാണ്ട് നിൽക്കുന്നതായിരിക്കും എപ്പോഴും സേഫ് ചെയ്യാം. ഓക്കെ, അപ്പോൾ പ്രാർത്ഥന കൊടുക്കാമെന്നുള്ളത് കറക്റ്റാണ്. അച്ഛന്മാരുടെ ഭാഗത്ത് ബാക്കി എല്ലാവരും ദൂരം മാറി നിൽക്കുകയാണെങ്കിൽ അതാണ് സേഫ്. മിനിമം ഒരു മീറ്റർ ഡിസ്റ്റൻസ് വേണം അച്ഛന്മാർ നിൽക്കാൻ, ഒരു ഗ്യാപ്പ് ഇട്ട് നിൽക്കുക. ഒരുപാട് ഒരു മീറ്റർ ജസ്റ്റ് ഒരു മൂന്ന് അഞ്ചടി, ഒരു അഞ്ചടി ആ ഗ്യാപ്പ് കിട്ടാൽ മതി. അത്ര ഒരുപാട് ഗ്യാപ്പിൽ പോയി നിന്ന് പ്രാർത്ഥിക്കേണ്ട ആവശ്യങ്ങളും ഇല്ല. ഇങ്ങനെ ഒരു സംഭവങ്ങൾ ചെയ്യാൻ പാടുമോ ഇല്ലയോ? പി പി കിറ്റ് ധരിച്ചു എന്നുള്ളത് കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഇത് ആർക്കൊക്കെ അസുഖം കിട്ടുക, എന്തൊക്കെ കിട്ടുക, ഫോട്ടോ പലരും മാസ്ക് കൃത്യമായിട്ട് വെക്കുന്നില്ല, ക്രൗഡിങ് നമ്മൾ ഒഴിവാക്കണം. ഒരു മരണാന്തര ചടങ്ങിൽ എത്ര പേർക്ക് പങ്കെടുക്കാം എന്നൊരു ചോദ്യം ഉണ്ടെങ്കിൽ അതിന്റെ ഉത്തരം കാണേണ്ടത് സബ്ജക്റ്റീവ് ആണ്. ആ സിമെട്രിയുടെ വലിപ്പം കണ്ടിട്ടാണ്. സിമെട്രി വളരെ കുടുസായിട്ടുള്ള സിമെട്രി ആണെങ്കിൽ ഒരുപാട് പേര് അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല. സോഷ്യൽ ഡിസ്റ്റൻസിങ്ങിൽ ഒരു മീറ്റർ അകലത്തിൽ നമുക്ക് എത്ര പേര് അക്കോമഡേറ്റ് ചെയ്യാവോ അത്രയും പേര് നമുക്ക് അലൗ ചെയ്യാം. എന്തായാലും നാല് പേര് പി പി ഉള്ളത് വേണം, രണ്ടു മൂന്ന് അച്ഛന്മാർ വേണം, ബാക്കിയുള്ളവരുടെ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെ ക്രൗഡഡ് ആയി നിന്നിട്ട് മാസ്ക് വെച്ചത് കൊണ്ട് നിങ്ങൾ കുട്ടതല്ലേ? തെറ്റാണ്. പിന്നെ ഡെഡ് ബോഡിനെ കുളിപ്പിക്കാൻ പാടും. ഓൾറെഡി കുളിപ്പിച്ച് പാക്ക് ചെയ്ത ബോഡിയാണ്, ഒരു കാരണവശാലും പ്ലാസ്റ്റർ ഷീറ്റിനെ പുറത്തേക്ക് എടുക്കാൻ പാടില്ല. കുളിപ്പിക്കുന്ന തെറ്റാണ്, ചെയ്യാൻ പാടില്ല. പലപ്പോഴും ഈ മുസ്ലിം സഹോദരനെ കുളിപ്പിക്കണം എന്ന് പറയും, അത് നമ്മൾ ഈ സാഹചര്യത്തിൽ ചെയ്യില്ല, ചെയ്യാൻ പാടില്ല. ഉമ്മ വയ്ക്കാൻ പാടില്ല, കെട്ടിപ്പിടിക്കാൻ പാടില്ല, ഡെഡ് ബോഡിനെ തൊടാൻ പാടില്ല. നമുക്ക് പ്രാർത്ഥനകൾക്ക് വേണ്ടിയിട്ട് സിപ്ലോ കവർ, ആ ഡെഡ് ബോഡി ക്യാരിയിങ് ബാഗിന്റെ സിബ് തുറന്ന് കൊടുക്കാം, പ്ലാസ്റ്റിക് ഷീറ്റ് തുറക്കില്ല, ഉമ്മ വെക്കാൻ പാടില്ല. അതൊക്കെ തെറ്റായ നടപടികളാണ്. പിന്നെ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു ബ്ലീച്ചിങ് സൊല്യൂഷൻ പള്ളിയിൽ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ചുറ്റും ആൾക്കാർ നിന്ന സ്ഥലങ്ങളും അതുപോലെ തന്നെ അവർ തൊടാൻ സാധ്യതയുള്ള ബോള്, മതിലുകള്, പള്ളിയുടെ അങ്കണങ്ങള്, അതൊക്കെ ഒന്ന് ഒന്ന് ബ്ലീച്ചിങ് സൊല്യൂഷൻ വെച്ച് ഒന്ന് സ്പ്രേ ചെയ്യണത് എപ്പോഴും സേഫ് ആണ്. പിന്നെ ഡെഡ് ഞാൻ പറഞ്ഞല്ലോ, മറ്റേ ബറി ചെയ്യുമ്പോൾ 25 kg ഒക്കെയാണ്, പക്ഷെ അതൊന്നും ഗൈഡ് ലൈൻസുകളില്ല. ബ്ലീച്ചിങ് പൗഡർ വെതറിയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഉപകാരങ്ങളില്ല. ഓൺലി വെൻ ദിസ് ബ്ലീച്ചിങ് പൗഡർ കമ്പൈൻസ് വിത്ത് വാട്ടർ, ഹൈപ്പോക്ലോറൈഡ് സൊല്യൂഷൻ വിൽ ബി ലിബറേറ്റഡ്. ആൻഡ് ഓൺലി ദിസ് ഹൈപ്പോക്ലോറൈഡ് അയോൺസ് റാഡിക്കൽസ് വിൽ കിൽ ദ വൈറസ്. അതുകൊണ്ട് തന്നെ ബ്ലീച്ചിങ് പൗഡർ വെതറി എന്ന് വെച്ചാൽ നിങ്ങൾ കരുതില്ല, അത് കുറച്ച് വെള്ളവും കൂടി ജോയിൻ ചെയ്താൽ മാത്രമേ ഈ ഹൈപ്പോക്ലോറൈഡ് അയോൺസ് കൊണ്ടുള്ള ഉപകാരം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ വഴുക്കൽ മാറ്റാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം കഴിഞ്ഞു, നമ്മൾ അടക്കം ചെയ്തു കഴിഞ്ഞു. വന്നു കഴിഞ്ഞാൽ എല്ലാവരും പോയതിനു ശേഷം ഈ പി പി കിട്ടിട്ടവർ ആ ആംബുലൻസും സംഭവങ്ങളും എല്ലാം ബ്ലീച്ചിങ് സൊല്യൂഷൻ വെച്ച് കഴുകിയതിനു ശേഷം അവർക്ക് ഡോഫ് ചെയ്യാം. ഡോഫ് ചെയ്യാന്ന് വെച്ചാൽ പി പി കിറ്റ് ഊരാം. ഊരുമ്പോൾ ഇതാണ് ഓർഡർ. ഇത് ചെയ്യുമ്പോൾ നിർബന്ധമായിട്ടും സമയമെടുത്ത് ചെയ്യണം. ഡോണിങ് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയാലും കുഴപ്പമില്ല, ഡോഫിങ് കൃത്യമായി ചെയ്തില്ലെങ്കിൽ ഇൻഫെക്ഷൻ വരും. നിങ്ങൾ ഒരു പക്ഷെ കാണുന്നുണ്ടായിരിക്കും ഒരുപാട് ഹെൽത്ത് വർക്കേഴ്സിന് കിട്ടി അസുഖം കിട്ടുന്നത്, പലപ്പോഴും കിട്ടുന്നത് അറിയാണ്ട് കോണ്ടാക്ട് വരുന്നതാണ്. അതല്ലാത്ത ഒരു ഗ്രൂപ്പ് ഹെൽത്ത് വർക്കേഴ്സിന് അസുഖം കിട്ടാനുള്ള പ്രധാനപ്പെട്ട കാരണം
കൃത്യമായിട്ട് അൺസയൻറ്റിഫിക് ആയിട്ടുള്ള ഡോഫിംഗ് ആണ്. കാരണം ഈ ഡ്രസ്സ് ഗ്ലൗസ് തുടങ്ങി നമ്മുടെ ആപ്പിനൊക്കെ ഇൻഫെക്റ്റ് ആയിട്ട് വൈറസുകൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. എസ്പെഷ്യലി ദോസ് പീപ്പിൾ ഹു ഹാവ് ഡൺ ദ ഡെഡ് ബോഡി കെയർ. ഐസു നടത്തി ഒരു ഡെഡ് ബോഡി കെയർ ചെയ്ത ആൾക്കാരാണെങ്കിൽ അവിടെ ഡ്രോപ്പ്ലെറ്റ്സ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അവരുടെ ഡ്രസ്സ് എന്തായാലും കണ്ടാമിനേറ്റഡ് ആയിരിക്കും. അങ്ങനെയുള്ളവര് ആണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഡ്രസ്സ് ഒരു കാരണവശാലും തുടങ്ങിയത് ഈ സീക്വൻസിൽ ആദ്യം തന്നെ ഔട്ടർ ഗ്ലൗസ് എടുത്ത് കളയണം. കഴിഞ്ഞതിന് ശേഷം ഓരോ ആദ്യത്തെ ആറ് പ്രൊസീജിയറിന്റെ ഓരോ പ്രൊസീജിയർ കഴിയുമ്പോഴും ഹാൻഡ് റബ് ആഫ്റ്റർ ഈച്ച് പ്രൊസീജിയർ നിർബന്ധമാണ്. ഹാൻഡ് റബ്ബ് നമ്മൾ ഉപയോഗിച്ചിട്ട് അപ്പൊ ഔട്ടർ ഗ്ലൗസ് ഊരി കുറച്ച് ഹാൻഡ് റബ്ബ് ഉപയോഗിച്ചിട്ട് നമ്മൾ വീണ്ടും സാനിറ്റൈസ് ചെയ്യുന്നു. അത് കഴിഞ്ഞതിന് ശേഷം തലയുടെ കവർ ഊരുന്നു. ഹാൻഡ് റബ്ബ് ഉപയോഗിക്കണം, കാരണം തൊട്ട് കഴിഞ്ഞാൽ ഇവിടെ ഇൻഫെക്ഷൻ ഉണ്ടാവേ. പിന്നെ അത് കഴിഞ്ഞ് ഗൗൺ ഊരുമ്പോൾ പുറമേക്ക് പുറത്തേക്ക് വേണം, ചുറ്റി വേണം ഇത് ഊരാൻ. ഇതിന്റെ ഒരു വീഡിയോ ഞാൻ അയച്ചു കൊടുക്കാം, അത് ഷെയർ ചെയ്യാൻ പറ്റുവാണെങ്കിൽ. എങ്ങനെ അതിന്റെ കൃത്യമായിട്ട് ഇരുന്ന് ചിലപ്പോ ഇരിക്കേണ്ടി വരും, ഒരു കസാര വേണം അവിടെ. അപ്പോ ഇത് ഊരുമ്പോ അവിടെ ഡോഫ് ചെയ്യുന്ന സ്ഥലത്ത് ഒരു കസാര കൊണ്ടുവെക്കണം, എന്നിട്ടും ഇരുന്ന് സമയമെടുത്ത് ചെയ്യാം. കവറോൾ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഹാൻഡ് റബ് ചെയ്യണം. അത് കഴിഞ്ഞ് ഷൂ കവർ ഊരണം, വീണ്ടും ഹാൻഡ് റബ് ചെയ്യണം. ഗോഗിൾസ് ഊരണു, വീണ്ടും ഹാൻഡ് റബ് ചെയ്യണം. പിന്നെ അവസാനമായിട്ട് ഇന്നർ ഗ്ലൗസ് ഊരണു. ഊരി കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഹാൻഡ് റബ് ചെയ്യണം. അത് കഴിഞ്ഞതിന് ശേഷം N95 മാസ്ക് ഞാൻ പറഞ്ഞു, ആദ്യം അടിയിലത്തെ ഊരുന്നു, പിന്നെ മുകൾ ഭാഗത്തെ ഊരിയിട്ട് അതും കൊണ്ടുപോയി കൃത്യമായിട്ട് ഡിസ്പോസ് ചെയ്യണം. ഈ സാധനങ്ങൾ അവിടെയും ഇവിടെയും വലിച്ചെറിയാൻ പാടില്ല. നിങ്ങൾക്കുള്ള പി പി കിറ്റ് ഇപ്പൊ ഞങ്ങളുടെ ഇവിടെ ആണെങ്കിൽ ഹെൽത്ത് വർക്കേഴ്സ് ഇതിന് റെക്കമെൻഡ് ചെയ്യാൻ വരുന്ന ആൾക്കാർക്ക് ഞങ്ങളുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് തന്നെ പി പി കിറ്റ് പ്രൊവൈഡ് ചെയ്യും. അപ്പൊ അവർ ഡിസ്പോസ് ചെയ്യാനുള്ള ബാഗുകൾ അവിടെ വെച്ചിട്ടുണ്ടായിരിക്കും, ആ ബാഗിലേക്ക് കൃത്യമായിട്ട് നിക്ഷേപിക്കണം. അവിടെ ഇവിടെയും വലിച്ചിടാൻ പാടില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് കൈയും പറ്റാവുന്ന രീതിയിലൊക്കെ കൈ സോപ്പും വെള്ളം ഉപയോഗിച്ച് കഴുകണം. നിങ്ങൾക്കറിയാലോ 6 സ്റ്റെപ്പ് ഉണ്ട് കൈ കഴുകാൻ. 6 സ്റ്റെപ്പ് ഉപയോഗിച്ചിട്ട് കൈയിന്റെ പുറകിലെ കൈയിന്റെ ഇതില് ഫിംഗർ ടിപ്സുകൾ റിസ്റ്റ് സംഭവങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം പറ്റുമെങ്കിൽ ഒരു കുളിയും പാസ്സാക്കി ഡ്രസ് ഇട്ടിട്ട് നിങ്ങൾക്ക് പോവാം. ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ ക്വാറന്റൈൻ ആവശ്യമാണോ അല്ലയോ? ഒരു ക്വാറന്റൈൻറെയും ആവശ്യമില്ല. ഞാൻ പറഞ്ഞു, ഡെഡ് ബോഡീനെ ഹാൻഡിൽ ചെയ്യുമ്പോൾ ലൈവ് ആയിട്ടുള്ള പേഴ്സൺസിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ യു ആർ സേഫ്. പിന്നെ ഒരു ക്വാറന്റൈൻറെ ആവശ്യം വരുന്നില്ല, അതൊരു തെറ്റിദ്ധാരണകളാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഡോഫിംഗ് സീക്വൻസ് യു ഷുഡ് ബി തറോ വിത്ത്. ഡോണ്ട് ചെയ്യ ഈ പി പി ധരിച്ചതുകൊണ്ട് മാത്രം നിങ്ങൾ പ്രൊട്ടക്റ്റഡ് അല്ല, കൃത്യമായിട്ട് അത് ഊരി മാറ്റിയാൽ മാത്രമേ യു ആർ പ്രൊട്ടക്റ്റഡ്. ഏറ്റവും എല്ലാ സ്ഥലങ്ങളിലും ഞാൻ ലാസ്റ്റ് സ്ലൈഡാണ്, എല്ലാ സ്ഥലങ്ങളിലും പോകുമ്പോൾ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന അച്ഛന്മാരും നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഈ ടീമിലും ഉണ്ടാകേണ്ടത് മിനിമം 50 വയസ്സിന്റെ, ഒരു മാക്സിമം പോയ നോട്ട് മോർ ദാൻ 60 വയസ്സ്, 60 വയസ്സിന്റെ താഴെയുള്ള അച്ഛന്മാരായിരിക്കണം, അല്ലെങ്കിൽ യുവാക്കളായിരിക്കണം. അവർക്ക് ആർക്കും കോ മോർബിഡിറ്റീസ് ഉണ്ടാവാൻ പാടില്ല. ഷുഗർ, പ്രഷർ, ഹാർട്ട് പേഷ്യന്റ്, ക്യാൻസർ പേഷ്യന്റ്, കിഡ്നി പേഷ്യന്റ്, അങ്ങനെയുള്ള അസുഖങ്ങളൊന്നും ഇല്ലാത്ത ആൾ വേണം ഇതിനുവേണ്ടി സെലക്ട് ചെയ്യാൻ. 50 വയസ്സിന്റെ താഴെ ആകുന്നതാണ് ഇപ്പോഴും സേഫ്. പിന്നെ 20 വയസ്സിന്റെ താഴേക്ക് ഒരു പക്വതയുള്ളവര് വെപ്രാളം പിടിച്ച് ചെയ്യേണ്ട കാര്യങ്ങളൊന്നും അല്ലത്, 20 വയസ്സിന് മുകളിൽ 22 വയസ്സിന് മുകളിലുള്ള കുറച്ച് പക്വതയുള്ള വെപ്രാളം കൂട്ടാത്ത ഒരു 50 വയസ്സിന്റെ നടുക്കിലുള്ള ആൾക്കാരെ കിട്ടുന്നതാണ് കുറച്ചുകൂടി സേഫ്. ഒരു അസുഖമില്ലാത്ത ഒരു 60 ഇയേഴ്സ് വരെ പോകുന്നതിൽ പ്രശ്നങ്ങളില്ല. നിങ്ങൾക്ക് ചെയ്യാനുള്ള ഈ ഡോണിംഗ് ഡോഫിങ്ങിന് കാര്യങ്ങളൊക്കെ മിക്കവാറും അത് അവരുടെ ഹെൽത്ത് ആൾക്കാരെ ഒപ്പിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും. ഞാനത് ചെയ്യാനുള്ള വീഡിയോസും നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അവസാനിപ്പിക്കുന്നതിനേക്കാൾ മുമ്പ് ഒരു മെസ്സേജ് നിങ്ങൾ മനസ്സിലാക്കുക, ഈ ലൈവായി പേഷ്യൻസ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഡെഡ് പേഷ്യൻസ് കമ്പാരിറ്റീവ്ലി സേഫ് ആണ്. അതിനർത്ഥം ഡെഡ് ബോഡിയിൽ നിന്ന് അസുഖം പകരില്ല എന്നുള്ളതല്ല. കൃത്യമായ രീതിയിൽ ഗ്ലൗസ് ഇട്ടിട്ട് ഡെഡ് ബോഡിനെ നിങ്ങളൊരു അകലം കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അസുഖം വരാനുള്ള സാധ്യതയില്ല. ഫ്യൂണറൽ ഫംഗ്ഷനിൽ ആൾക്കാർ കുറയുന്നത് ആൾക്കാരെ കുറച്ച് പേരെ മാത്രമേ അലോ ചെയ്യണത് ഡെഡ് ബോഡിയിൽ നിന്ന് പകരുമോ എന്നുള്ള പേടി കൊണ്ടല്ല, അവിടെ വരുന്ന റിലേറ്റീവ്സ് ചിലപ്പോൾ ഇൻഫെക്റ്റഡ് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാ സംഭവങ്ങളും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് മാസ്ക് ധരിച്ചിട്ടുണ്ടായിരിക്കണം, ഗ്ലൗസ് ഉണ്ടായിരിക്കണം, സോഷ്യൽ ഡിസ്റ്റൻസിങ് കീപ്പ് ചെയ്തിരിക്കണം. സോ ബിഫോർ ഐ കൺക്ലൂഡ് ലെറ്റ് മീ ടേക്ക് ദിസ് ഓപ്പർച്യൂണിറ്റി ടു താങ്ക് എസ്പെഷ്യലി പിതാവിനെ, അതുപോലെ തന്നെ ഫരീദാബാദ് രൂപതയിലുള്ള എല്ലാ വൈദികർക്കും എന്നെ ഇങ്ങനത്തെ ക്ലാസ്സിന് വേണ്ടിയിട്ട് ക്ഷണിച്ചതിന് ഹൃദയം നിറഞ്ഞ നന്ദി. താങ്ക് യു. നിങ്ങൾ ഇപ്പോൾ ഇരുത്തിരിക്കുന്ന ഈ സംരംഭം വളരെ നല്ലതാണ്. ദൈവം എല്ലാവർക്കും അനുഗ്രഹിക്കട്ടെ. താങ്ക് യു. ഓക്കെ ഡോക്ടർ മനു, താങ്ക് യു വെരി മച്ച്. വണ്ടർഫുൾ പ്രസന്റേഷൻ, ഞങ്ങൾക്ക് വളരെ ഉപകാരപ്പെട്ടു. എനിക്ക് എന്നെ അടുത്ത നമുക്ക് ഒരു അല്പസമയം ചോദ്യോത്തരങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. അതിന് മുമ്പ് ഞാൻ നേരം വൈകിയതാണ് പെട്ടെന്ന് നമ്മൾ സെഷനിലേക്ക് കടന്നത്. ഈ ഓഡിയൻസിനെ ഈ ഗ്രൂപ്പിനെ ഒന്ന് പരിചയപ്പെടുത്താം. നമ്മുടെ രൂപതയിൽ
ഇങ്ങനെയുള്ള ഒരു സിറ്റുവേഷൻ വന്നാൽ ഫേസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണ്. ദിസ് ഇസ് എ പ്രിപ്പറേറ്ററി സ്റ്റെപ്പ് ആയിട്ട് ഞങ്ങൾ റെഡി ആയിട്ട് ഇങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ അപ്പൊ കൂടി ലാസ്റ്റ് നിമിഷത്തിൽ ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് വി ആസ്ക് ഫോർ സം വോളണ്ടിയേഴ്സ്. അത് ഞാൻ അത് തുറന്ന ആദ്യത്തെ ദിവസം തന്നെ ഞാൻ ക്ലോസ് ചെയ്തു ബിക്കോസ് ഐ ഹാഡ് ഇനഫ് വോളണ്ടിയേഴ്സ്. അച്ഛന്മാരുടെ ഒരു ടീം, അതുപോലെ തന്നെ അൽമായരുടെ, പ്രത്യേകിച്ച് ഞങ്ങളുടെ ഡി എസ് വൈ എം അൽമായ കൂട്ടായ്മയുടെ ഒക്കെ ഒരു ടീം. അപ്പൊ പിന്നെ സിസ്റ്റേഴ്സ് ഇതിനകത്തുണ്ട്, പ്രത്യേകിച്ചും ഈ ആലുവയിലെ ചുണങ്ങമ്പേലി സംഭവം ഉണ്ടായതിനു ശേഷം അവരെ ഞങ്ങൾ ഇതിനെത്തിക്കും കോർപ്പറേറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോ ഏത് വിഭാഗത്തിലും പെട്ട ആളുകൾ ഇതിനകത്തുണ്ട്. അവരിങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പോ അതിനകത്ത് എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള മെഡിക്കൽ സൈഡ് ഈസ് വെരി ക്ലിയർ നൗ. അത് വളരെ ഭംഗിയായിട്ട് വിശദമായിട്ട് ഞങ്ങൾക്ക് വിശദീകരിച്ചതിന് പ്രത്യേകം നന്ദി. എനിക്കൊരു ചോദ്യം ഉള്ളത്, മരിക്കുന്നതിന് മുൻപ് ലാസ്റ്റ് സാക്രമെന്റ് നമ്മൾ പറയുന്ന ഉടുക്കത്തെ ഒപ്പുശമ കൊടുക്കുന്ന ഒരു ചടങ്ങുണ്ട്, സാക്രമെന്റ്. അത് കൊടുക്കുമ്പോൾ നമ്മള് ഈ വിശുദ്ധ തൈലം കൊണ്ട് സാധാരണ രീതിയിൽ ഓർഡിനറി ഫോം നെറ്റിയിലും നെഞ്ചത്തും കൈകളിലും നമ്മള് ബ്ലസ് ചെയ്യാം. കോവിഡ് ബാധിച്ച ഒരു രോഗി അല്ലെങ്കിൽ അവരുടെ വീട്ടുകാര് ഇത് ആവശ്യപ്പെട്ടില്ല, വൺ. ഇല്ലെങ്കിൽ കുർബാനയോട് കൂടിയിട്ട് ഒടുക്കലത്തെ ഒപ്പുശമ കൊടുക്കുന്ന ഒരു ക്രമമുണ്ട്. അപ്പൊ കുർബാനയ്ക്ക് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അച്ഛന്മാർക്ക് അത് ചെയ്യാമോ, എങ്ങനെ ചെയ്യണം? ഇതൊരു ട്രിക്കി ക്വസ്റ്റ്യൻ ആണ്. ഇതൊരു ട്രിക്കി ക്വസ്റ്റ്യൻ ആണെന്ന് പറയാൻ കാരണം എന്ന് വെച്ചാൽ, ഒരു പക്ഷേ ഈ വരുന്ന ഈ പേഷ്യന്റ് കിടക്കുന്നത് ഒരു കോവിഡ് ഐസ്യൂലാകാനുള്ള സാധ്യതയുണ്ട്. കോവിഡ് ഐസ്യൂലാകുമ്പോൾ ഒരു പക്ഷേ മറ്റു ജനറൽ പബ്ലിക്കിന് എൻട്രി ഉണ്ടാവുക, എൻട്രി ചിലപ്പോൾ സമ്മതിച്ചെന്ന് വരില്ല. ഇറ്റ് ഓൾ ഡിപെൻഡ്സ് അപ്പോൺ ദ ഡി എം ഒ ഓഫ് ദാറ്റ് ഏരിയ. അവരുടെ ഹെൽത്ത്, അവരുടെ ആരാണോ അവരുടെ പ്രിൻസിപ്പൽ ആണ് ഈ പ്രിൻസിപ്പൾ, അവരുടെ തീരുമാനം കൂടി ഉണ്ട് ഇതിലെ. ഇനി അവരൊക്കെ സമ്മതിച്ചെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ളതിന്റെ ഒരു അഭിപ്രായം, എന്റെ അഭിപ്രായമാണ് എന്ന് വെച്ചാൽ, നിർബന്ധമായിട്ടും പി പി ധരിച്ചിട്ടുണ്ടായിരിക്കണം. പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെന്റ്സ് അച്ഛന്മാർ ധരിച്ചിട്ടുണ്ടായിരിക്കണം. കുർബാന നാവിൽ വെക്കുന്നതിനേക്കാളും സേഫ് ജീവിക്കുന്ന കൈയും ഇറക്കാൻ പറ്റുന്ന ആളുകളെ കയ്യിൽ കൊടുക്കുന്നതായിരിക്കും. നിർബന്ധമായിട്ടും ഗ്ലൗസ് ധരിച്ചിട്ടുണ്ടായിരിക്കണം. അതും ഞാൻ പറയാ, ഡബിൾ ലെയർ ഗ്ലൗസ് ധരിക്കാനാണ് ഉദ്ദേശിച്ചത്. ഈ ഡബിൾ ലെയർ ഗ്ലൗസ്, കാരണം ഈ പി പി ഞാൻ പറഞ്ഞപ്പോ കണ്ടിരുന്നില്ലേ, ഒരു ഔട്ടർ ഗ്ലൗസും ഉണ്ട്, ഒരു ഇന്നർ ഗ്ലൗസും ഉണ്ട്. ഞങ്ങൾ ഡോക്ടർമാരും ഞങ്ങൾ നഴ്സുമാരും ഒക്കെ ഞങ്ങൾ ഈ പി പി ധരിച്ചിട്ട് ഞങ്ങൾ പോസ്റ്റ്മോർട്ടം വരെ ചെയ്യുന്നു. ബോഡീനെ കട്ട് ചെയ്തിട്ട് ബോഡിയുടെ ഉള്ളിൽ സെൽസിനെ പുറത്തേക്ക് എടുത്ത് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന ഡോക്ടറാണ്. അപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷെ കൃത്യമായിട്ടും ശ്രദ്ധിക്കേണ്ടത് ഈ പി പിനെ കൃത്യമായിട്ട് ഡോൺ ചെയ്യണം, കൃത്യമായിട്ട് ഡോഫ് ചെയ്യണം. അപ്പൊ ഞാൻ ആ ഡോണിങ്ങിനും ഡോഫിങ്ങിനും വീഡിയോ പിതാവിനെ ഷെയർ ചെയ്യാം. ഒരു പക്ഷെ അതൊന്ന് സർക്കുലേറ്റ് ചെയ്തേക്ക്. അപ്പൊ പിന്നെ അവർക്ക് കൃത്യമായിട്ട് അപ്പൊ ആ വീഡിയോ കണ്ട് ഒരു മനസ്സിൽ വെച്ചതിന് ശേഷം ഞങ്ങൾ മിക്ക സ്ഥലങ്ങളിലും ഈ ഐ സി യു പോലെ സ്ഥലങ്ങളിൽ ഈ ഡോണിങ് ഡോഫിങ് ഏരിയയിൽ എഴുതി ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരിക്കും ഏത് സീക്വൻസിലാണ് അത് ധരിക്കേണ്ടതും ഏത് സീക്വൻസിലാണ് അത് റിമൂവ് ചെയ്യേണ്ടതും. അപ്പൊ അവിടെ പോയി കഴിഞ്ഞാൽ അത് അവിടെ അനുസരിച്ചിട്ട് ചെയ്തു കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഇങ്ങനെ കുരിച്ചു വലിച്ചത് കൊണ്ടൊന്നും ഒരു ഇഷ്യൂ ഇല്ല. നമ്മൾ ഡെഡ് ബോഡി കെയറിന്റെ ഭാഗമായിട്ട് ഫുൾ ബോഡീനെ ഹൈപ്പോക്ലോറൈഡ് സൊല്യൂഷൻ വെച്ച് വൈപ്പ് ചെയ്യാൻ വരെ നമ്മൾ ചെയ്യുന്നത്. അതൊന്നും ഇഷ്യൂ ഉള്ള കേസുകളല്ല. അധികൃതർ, ഹോസ്പിറ്റൽ അധികൃതർ അനുവദിക്കുന്ന പക്ഷം പി പി ധരിച്ചിട്ട് അച്ഛന്മാർ പോയി കൊടുക്കത്ത് ഒപ്പുറിശമ എന്നൊരു ഉദാശകർമ്മം നടത്തുന്നതിൽ തെറ്റില്ല, പ്രശ്നങ്ങളില്ല. പി പി പിന്നെ കൃത്യമായിട്ട് എന്താ പറയാ, കൃത്യമായിട്ട് ദൂരണം. ഒരു കാരണവശാലും ഇങ്ങനെ കുരിശൊക്കെ വരച്ച കൈകൊണ്ട് കണ്ണ്, മൂക്ക്, വായ ഇതിലേക്ക് പോകരുത്. ഏറ്റവും ബെസ്റ്റ് ഒരു ഫേസ് ഷീൽഡ് വെച്ചാൽ മതി. അച്ഛന്മാരുടെ ഫേസ് ഷീൽഡ് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കണ്ണിലേക്ക് മൂക്കിലേക്ക് പോയാൽ തട്ടുമ്പോൾ ഓർക്കും. അപ്പൊ ജസ്റ്റ് കുരിശ് വരച്ചതിനു ശേഷം ഗ്ലൗസ് ധരിക്കാണ്ട് പോയിട്ട് കൊടുക്ക, അത് ചെയ്യുന്നതിൽ എനിക്ക് അഭിപ്രായമില്ല. ഡോക്ടർമാനോ പറഞ്ഞല്ലോ, ഈ ഇങ്ങനെയുള്ള വോളണ്ടിയേഴ്സ് 60 കൂട്ടിക്കോ, 60 വയസ്സിന് മുകളിൽ ആവരുതെന്ന്. പരിതബാധ രൂപതയെ പറ്റി ഞാൻ പറയാണ്, എന്റെ അച്ഛന്മാരുടെ ആവറേജ് ഏജ് 35. 60 കഴിഞ്ഞവരാകെ 4 പേരുള്ളത്, ഒന്ന് പിതാവ്, ഒന്ന് കൊച്ചു പിതാവ്, പിന്നെ രണ്ട് അച്ഛന്മാരുള്ളു. 60 പിന്നെ സംശയം വേണ്ട. അച്ഛൻ ഒരു ലക്കി ആണ്. അതുകൊണ്ട് എക്സെപ്ഷൻ വേണ്ട. ഞങ്ങൾ അച്ഛന്മാരും ഈ പറഞ്ഞ വോളണ്ടിയേഴ്സും ഒക്കെ ഇത് മരിച്ചു കഴിഞ്ഞിട്ട് അവസാന നിമിഷത്തില് ചെയ്യേണ്ട ഒരു ചടങ്ങിനെ പറ്റിയാണ് ഡോക്ടർ പറഞ്ഞത്. ബട്ട് യു പീപ്പിൾ ആർ നേഴ്സിംഗ് ദം, അറ്റൻഡിങ് ദം
so many days throughout their life. So take care of your health. ഞങ്ങളെ ഒത്തിരി ഈ ഹെൽത്ത് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഡോക്ടർമാർക്കും നഴ്സുമാർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ വലിയ ഒരു ഇതൊരു ശുശ്രൂഷയാണ്, ചെയ്യിപ്പോ തമ്പുരാൻ കാക്കും, അതിനുവേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ചിലര് യൂട്യൂബില് കാണുന്നവരുണ്ട്, യൂട്യൂബില് കുറെ പേര് ഇത് ഫോളോ ചെയ്യുന്നുണ്ട് ഞങ്ങളുടെ യൂട്യൂബ് ചാനലില്. അവർ ചില ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സോ ദ ഫ്ലോർ ഈസ് ഓപ്പൺ, യു ക്യാൻ ടോക്ക് ആൻഡ് ആസ്ക്. ഒരു ക്വസ്റ്റ്യൻ ഇപ്പോ ചാറ്റ് ബോക്സിൽ കാണുന്നുണ്ട്. ഒരു ജാബിൻ ടി പോൾ, ഈസ് N95 ഇൻഎഫക്റ്റീവ് ആസ് ഹെൽത്ത് മിനിസ്ട്രി ഡിസ്കറേജ് ദ യൂസ് ഓഫ് ദ മാസ്ക്? N95 മാസ്കിനെ ഹെൽത്ത് മിനിസ്ട്രി ഡിസ്കറേജ് ചെയ്തിട്ടില്ല. N95 മാസ്ക് വിച്ച് ഇസ് കണക്ടഡ് ടു എ വാൽവ്, അതിനെയാണ് ഡിസ്കറേജ് ചെയ്തിരിക്കണേ. ഒരു വാൽവ് ഫിറ്റ് ചെയ്തിട്ടുള്ളത്. എന്തിനാണ് മാസ്ക് ധരിക്കണം എന്നുള്ളത് മനസ്സിലാക്കിയാൽ മനസ്സിലാവും. എനിക്ക് മാസ്ക് ധരിക്കുന്നത് നമുക്ക് അസുഖം കിട്ടാതിരിക്കാൻ വേണ്ടിയല്ല. അതൊരു ഒരു കാരണം, അത് ഒരു 10% 20% ആവുള്ളൂ. 80% അതിന്റെ ഉപയോഗം എന്ന് വെച്ചു കഴിഞ്ഞാൽ, നിങ്ങൾക്കൊരു അസുഖം ഉണ്ടെങ്കിൽ അത് മറ്റൊരാൾക്ക് കിട്ടരുത്, അതാണ് ഉദ്ദേശം. ഇതൊരു ഡ്രോപ്ലെറ്റ് ഇൻഫെക്ഷൻ ആണ്. ഡ്രോപ്ലെറ്റ് ഇൻഫെക്ഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ സംസാരിക്കുമ്പോൾ ഒരു മീറ്റർ ഡിസ്റ്റൻസിൽ ആരും ഇല്ലെങ്കിൽ അത് തന്നെ സെറ്റിൽ ചെയ്യും. പിന്നെ അവിടുന്ന് തൊട്ട് പിടിച്ച് കണ്ണിലോ മൂക്കിലോ വായിലോ വെച്ചിട്ട് മാത്രമേ കൊറോണ വരുള്ളൂ, അല്ലാതെ വായുവിൽ കയറി ഇങ്ങനെ പടർന്നു വരുന്ന ഒരു അസുഖമല്ല. പിന്നെ നിങ്ങൾ മാസ്ക് ധരിക്കുന്നത് എന്തിനാണ്? നിങ്ങൾക്കൊരു അസുഖമുണ്ടെങ്കിൽ ഡ്രോപ്ലെറ്റ് വഴിക്ക് അത് മറ്റൊരു വ്യക്തിക്ക് എത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ വാൽവ് വെക്കുന്നത് എന്താണെന്നറിയോ? കൃത്യമായിട്ട് N95 മാസ്ക് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ N95 മാസ്ക് വെച്ചതിന് ശേഷം ഇതിങ്ങനെ സീൽ ഓഫ് ചെയ്യണം. സീൽ ഓഫ് ചെയ്തിട്ട് പുറത്തേക്ക് എയർ വിടുമ്പോൾ അത് നിങ്ങളുടെ ഫ്രണ്ടിൽ കൂടെ മാത്രമേ പുറത്തേക്ക് വരുള്ളൂ. ഭയങ്കര ബുദ്ധിമുട്ടാണ്. കൃത്യമായിട്ട് നമ്മൾ ഇങ്ങനെ ശ്വാസം വലിക്കുമ്പോൾ പലപ്പോഴും N95 മാസ്ക് വെച്ച് ധരിക്കുന്ന ചില ചേട്ടന്മാർ ഞാൻ കാണാറുണ്ട്. ധരിക്കുമ്പോൾ അവരുടെ മൂക്കിന്റെ മുകളിലും അടിയിലൊക്കെ ഗ്യാപ്പ് ഇട്ട് വെക്കും. 10 paisa ഉപകാരമില്ല അങ്ങനെ വെച്ചിട്ട്. നമ്മുടെ കണ്ണട ഒന്ന് ഫോഗി ഇല്ല, ഇതിങ്ങനെ വെക്കണം. അപ്പൊ ഓരോ തവണ N95 മാസ്ക് കൃത്യമായിട്ടാണോ വെച്ചതെങ്കിൽ, അത് നിങ്ങൾ എങ്ങനെ ടെസ്റ്റ് ചെയ്യുന്നറിയോ? നിങ്ങൾ പുറത്തേക്ക് ശ്വാസം നടത്തുമ്പോൾ പുറത്തേക്ക് വിടുമ്പോൾ N95 മാസ്ക് വലുതാവും, ശ്വാസം ഉള്ളിലേക്ക് വലിക്കുമ്പോൾ അത് ഡീഫ്ലേറ്റഡ് ആവും. പിന്നെ പുറത്തേക്ക് പോവുകയും ഉള്ളിലേക്ക് വലിയുകയും ചെയ്താൽ മാത്രമേ ആ N95 മാസ്ക് വർക്കിംഗ് ഉള്ളൂ. വാൽവുള്ള N95 മാസ്ക് വെച്ചെന്ന് കുഴപ്പമെന്നറിയോ? നിങ്ങൾ ശ്വസിക്കുമ്പോൾ യു ആർ പ്രൊട്ടക്റ്റഡ്, കാരണം അതിന് ഫിൽറ്റർ ഉണ്ടായിരിക്കും. പക്ഷെ പുറത്തേക്ക് പോകുന്നത് ഈ വാൽവ് കൂടെ സുഗമമായിട്ട് പുറത്തേക്ക് പോകും. അതൊരു വൺ വേ വാൽവ് ആണ്. അതായത് ശ്വസിക്കുമ്പോൾ യു ആർ പ്രൊട്ടക്റ്റഡ്, അവിടെ ഒരു സെൽഫിഷ്നെസ് ഉണ്ട്. പുറത്തേക്ക് പോകുമ്പോൾ അത് നിങ്ങൾ രോഗിയാണെങ്കിൽ ആ വാൽവിനുള്ളിൽ കൂടെ, അത് വൺ വേ വാൽവ് ആയതുകൊണ്ട് പുറത്തേക്ക് പോകും. അപ്പം പ്രധാനപ്പെട്ട മാസ്കിന്റെ ഉപയോഗം എന്ന് പറയപ്പെടുന്നത് മറ്റൊരാൾക്ക് അസുഖം കിട്ടാതിരിക്കുന്നതാണ്. അപ്പോൾ ആ സംഭവം നടക്കില്ല. അതുകൊണ്ടാണ് പ്രത്യേകിച്ച് ഹെൽത്ത് വർക്കേഴ്സ്, പോലീസ് ആൾക്കാർ ഈ മറ്റേ ഈ വാൽവുള്ള N95 മാസ്ക് ധരിക്കരുതെന്ന് പറയണേ. വാൽവ് ധരിച്ചു കഴിഞ്ഞാൽ മറ്റൊരു അസുഖം കിട്ടാൻ സാധ്യതയുണ്ട്. നിങ്ങൾ N95 മാസ്ക് വെച്ചോളൂ, കൃത്യമായി വെച്ചതിന് ശേഷം സീൽ ചെയ്തിട്ട് നിങ്ങൾ ശ്വസിച്ചോളൂ. അത് ഒരാളും ഒരു ഹെൽത്ത് മിനിസ്റ്ററും ഡിസ്കറേജ് ചെയ്തിട്ടില്ല. ഇന്നലെ വരെ ഇന്ന് വരെ ഞാൻ N95 മാസ്ക് വെച്ചിട്ട് കേസ് ചെയ്തിട്ടാ വരണേ. You have to unmute the mic and then a question. Doctor, എനിക്ക് ഒരു ചോദ്യം ചോദിക്കാനുള്ളത്, നമ്മള് ഡോക്ടർ കാണിച്ചല്ലോ, ഈ രോഗി മരിച്ചതിന് ശേഷം ICU-യിലാണെങ്കിൽ നമ്മൾ ഈ വോളണ്ടിയേഴ്സ് എന്ന് പറയുന്ന, ഇപ്പൊ ഞങ്ങള് ഒത്തിരി പേരുണ്ടല്ലോ, അവര് ശരിക്കും ICU-യിലേക്ക് പ്രവേശിക്കേണ്ടതുണ്ടോ? കാരണം നമുക്കറിയാം ഹോസ്പിറ്റൽ ആവുമ്പോൾ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നവരുണ്ട്, നഴ്സസ് ഉണ്ട്, അതുപോലെ അറ്റൻഡേഴ്സ് ഉണ്ട്, പിന്നെ ആംബുലൻസ് കൈകാര്യം ചെയ്യാനായിട്ടുള്ള ആളുകളുണ്ട്. സോ നമ്മള് ആരെങ്കിലും അത് അറ്റൻഡ് ചെയ്യേണ്ടതായിട്ടുണ്ടോ? ശരിക്കും ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഡൽഹിയുടെ സിറ്റുവേഷൻ എനിക്കറിയില്ല, എവിടെയും അങ്ങനത്തെ ഒരു സാഹചര്യം ഇല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ഒരു കോവിഡ് പോസിറ്റീവ് ഡെത്ത് ഉണ്ടായി കഴിഞ്ഞാല് ആസ് പെർ ദ പ്രോട്ടോകോൾസ് ഞാൻ ഈ പറഞ്ഞ ഈ സംഭവങ്ങളെല്ലാം അവിടുത്തെ ഹെൽത്ത് വർക്കേഴ്സ് തന്നെ ക്ലീൻ ചെയ്ത് സെറ്റിൽ ചെയ്തതിന് ശേഷം ഫ്രീസറിൽ എടുത്തു വെക്കും, എന്നിട്ട് കളക്ടറിനെ അറിയിക്കും, എന്നിട്ട് കളക്ടർ അതിനൊരു അപ്രൂവൽ തരണം. ഇറ്റ് ടേക്സ് അബൌട്ട് 24 hours മിനിമം. കാരണം കളക്ടർ അത് പോലീസിനെ അറിയിക്കും, അവരുടെ ബർഗിലെ ഗ്രൗണ്ട് എല്ലാം കുഴിച്ച് റെഡിയാക്കാൻ, അവിടെ ആൾക്കാർ കുറയ്ക്കാൻ വേണ്ടി പോലീസിനെ അറിയിക്കണം. ഇനി കേരളത്തിൽ നടക്കുന്ന പറഞ്ഞുതരാം, ആ ഡിസ്ട്രിക്ട് കളക്ടർ DMO-ന്റെ സഹായത്തോട് കൂടിയിട്ടാണ് ബോഡി അടക്കം ചെയ്യണേ.
അപ്പോൾ ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അത് കളക്ടറിനെ അറിയിക്കുന്നു, കളക്ടർ ഡി എംഒനെയും പോലീസിനെയും അറിയിക്കുന്നു, ഡി എംഒ അതിനാവശ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും സജ്ജമാക്കാൻ സംസാരിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് എല്ലാവരും ഈ വോളണ്ടിയേഴ്സിനെ കിട്ടുന്നു, അവർക്കൊരു ട്രെയിനിങ് ജസ്റ്റ് ഒരു ട്രെയിനിങ് കൊടുക്കുന്നു വിത്ത് പി പി കിറ്റും ആംബുലൻസുമായിട്ട് ആ മരിച്ച സ്ഥലത്തു നിന്നാണ് വണ്ടി വരുന്നത്. ഞങ്ങളുടെ വണ്ടിയല്ല പോണേ, ആംബുലൻസ് മെഡിക്കൽ കോളേജിൽ വണ്ടിയല്ല പോവാ, കാരണം ഒരുപാട് ഡെത്ത് ഉണ്ടായി കഴിഞ്ഞാൽ ഞങ്ങളുടെ വണ്ടി മരിച്ചവരെ മാത്രം കൊണ്ടുപോകാൻ ഉണ്ടാവുള്ളൂ, ജീവിക്കുന്നവരെ രക്ഷിക്കാൻ ഉണ്ടാവില്ല. അതുകൊണ്ട് ഫോർ എക്സാമ്പിൾ ഇപ്പോൾ വടക്കാൻ ഇരിഞ്ഞാലക്കുടയുള്ള ഒരാളും ഡെത്തായെങ്കിൽ ഇരിഞ്ഞാലക്കുടയിലത്തെ ഹെൽത്ത് ഇൻസ്പെക്ടർ അവിടെ നിന്ന് ഒരു വണ്ടി അറേഞ്ച് ചെയ്തിട്ട് ഈ നാല് വോളണ്ടിയേഴ്സുമായിട്ട് അവർ മെഡിക്കൽ കോളേജിലേക്ക് വരണം. വരുമ്പോൾ ഞങ്ങൾ ബോഡി റിലീസ് ചെയ്യും. മിക്കവാറും ഫ്രീസറിൽ കയറ്റി വെച്ച ബോഡി ആയിരിക്കും, ഡെഡ് ബോഡി ക്യാരിങ് ബാഗിൽ എടുത്തു വെച്ച ബോഡി ആയിരിക്കും. ഡെഡ് ബോഡി ക്യാരിങ് ബാഗ് ഡൽഹിയിൽ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. മിക്കവാറും ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് കവറേജ് മാത്രമേ ഉള്ളൂ എങ്കിൽ ഐഡിയൽ നിങ്ങൾ ഡെഡ് ബോഡി ക്യാരിങ് ബാഗിലേക്ക് എടുത്ത് മാറ്റിയിട്ട് ഷിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതാണ് നല്ലത്. ഇനി ഡെഡ് ബോഡി ക്യാരിങ് ബാഗിലാണ് കൊടുക്കുന്നതെങ്കിൽ യു ആർ സേഫ്. ഞാൻ പറയാം, നിങ്ങൾ ഒരു ബ്ലീച്ചിങ് സൊല്യൂഷന്റെ ഒരു മെഷീൻ ഉണ്ടല്ലോ, അല്ലെങ്കിൽ മെഷീനോ അല്ലെങ്കിൽ സ്പ്രേയറോ മേടിച്ചു വെക്കാം ഈ ഒരു സാഹചര്യത്തിലുണ്ട്. അപ്പോൾ വരുമ്പോൾ തന്നെ ആ ബോഡി കിട്ടുമ്പോൾ നിങ്ങൾ ആ ബ്ലീച്ചിങ് സൊല്യൂഷൻ സ്പ്രേ ചെയ്യാം ബോഡിയുടെ ചുറ്റും, ബോഡീനെ എന്നിട്ട് നിങ്ങൾ അത് പിടിച്ച് കൊണ്ടുപോകാനുള്ള സിറ്റുവേഷനെ വരുള്ളൂ. എൻഡോട്രിക്കൽ സംഭവങ്ങളൊന്നും മാറ്റേണ്ടത് വെരി റിസ്കി ആയിട്ടുള്ള ഒരു പ്രൊസീജിയർ ആണ്, ഒരിക്കലും കോമൺ പബ്ലിക്കിന് അത് കൊടുക്കില്ല. ഇനി അങ്ങനെ ഒരു സാഹചര്യം കൂടി വന്നാൽ ഇവിടെ ഹെൽത്ത് സ്റ്റാഫ് ഉണ്ടെങ്കിൽ അവർക്ക് കൂടി ഉപകാരമായിക്കോട്ടെ എന്ന് കരുതി മാത്രമാണ് ഞാൻ പറഞ്ഞത്. സോ വി ടേക്ക് ഇറ്റ് ഫ്രം ദ മോർച്ചറി ഓൺലി, ഫൈൻ, അത്രേ ഉള്ളൂ. ഓക്കേ ഓക്കേ ഓക്കേ. ഒരു 24 മണിക്കൂർ മുതൽ, പിന്നെ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ 48 72 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ബോഡി ഇവിടുന്ന് പോവാറുള്ളൂ. ഓക്കേ ഓക്കേ. ഡോക്ടർ മനു കാണാവോ? മനു ഡോക്ടർ, ദിസ് ഇസ് ഫ്രം ബിജു. എനിക്ക് പിതാവ് പറഞ്ഞ ചോദിച്ച ചോദ്യത്തോട് ചേർത്ത് ഒരു ചോദ്യം ചോദിക്കാനായിട്ടാണ് ആഗ്രഹിക്കുന്നത്. അച്ഛന്മാരൊക്കെ ആവുമ്പോ മരിക്കുന്നതിന് മുൻപ് ലാസ്റ്റ് റൈറ്റ് രോഗലേപനം എന്നുള്ള ഒരു ഇത് ചിലപ്പം ആളുകൾ ചോദിച്ചേക്കാം. അങ്ങനെ വരുമ്പോ പിതാവോളോട് ചോദിച്ചു, അതിന് എക്സ്പ്ലനേഷൻ ഡോക്ടർ തന്നു. എനിക്ക് ഒരു കാര്യം കൂടി സാറിന്റെ ക്ലാരിഫിക്കേഷൻ ഉള്ളത്, തൈത്ത് പൂശുന്ന ഒരു ഇതാണ് സാധാരണ ഇതിൽ നമ്മള് ഈ വിരൽ കൊണ്ടാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ പഞ്ഞുകൊണ്ടും ചെയ്യാൻ പറ്റും. നമ്മള് ഇപ്പൊ ഗ്ലൗസ് ഇട്ടിട്ട് നമ്മളുടെ ഈ ഹോളി ഓയിൽ ഇരിക്കുന്ന ഒരു കണ്ടെയ്നറാണ് ആ കണ്ടെയ്നറില്. സംബോധന ഉത്തരം എനിക്ക് മനസ്സിലായി. അത് ചോദ്യം, അത് നിങ്ങൾ ഒരു കണ്ടെയ്നറും ഒരു സാധനവും ഐസിയുലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. ഒരു ഞാൻ പറഞ്ഞു, എല്ലാ സംഭവങ്ങളും നിങ്ങൾ പുറത്ത് വെച്ചിട്ടുണ്ടായിരിക്കണം. ഇഫ് യു വിഷ്, ഒരു പഞ്ഞി, പഞ്ഞിയിലേക്ക് നിങ്ങൾ ഈ തൈര് മാറ്റിയതിനു ശേഷം ഈ പഞ്ഞി മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ. കൊണ്ടുപോയ സാധനങ്ങളൊന്നും തിരിച്ചു കൊണ്ടുവരരുത്, തിരിച്ചു കൊണ്ടുവരാൻ സമ്മതിക്കൂല. അപ്പോൾ കണ്ടെയ്നേഴ്സ് വോണ്ട് ബി അലൗഡ് ഇൻ ദ ഐസിയു. അപ്പൊ നിങ്ങൾ ഓൾറെഡി പഞ്ഞിയിലേക്ക് മറ്റു ആക്കിയതിന് ശേഷം കൊണ്ടുപോയിട്ട് തേച്ച് ആ പഞ്ഞിയും അവിടെ ഡിസ്പോസ് ചെയ്യേണ്ടതായിട്ട് വരും. അത് വിശുദ്ധ വസ്തുവാണ് എനിക്കറിയില്ല അതിന്റെ ലീഗാലിറ്റി. ഹൗ ഡു വി നോ വെദർ ദ ഹെൽത്ത് വർക്കേഴ്സ് ഹാവ് എനി ഹിഡൻ അജണ്ട ആസ് ഇറ്റ് ഹാപ്പൻ ഡ്യൂറിംഗ് ദ ബറിയൽ ഓഫ് എസ് ടി സിസ്റ്റർ? കഥ എനിക്കറിയില്ല എന്താ സംഭവം. ഹെൽത്ത് വർക്കേഴ്സിന്റെ എന്ത് ഹിഡൻ അജണ്ട ക്യാൻ എക്സ്പ്ലെയിൻ? ബിഷപ്പ് ജോസ് ഡോക്ടർ എനിക്ക് കേൾക്കുന്നുണ്ട്, കേൾക്കുന്നുണ്ട് അച്ഛാ, പറഞ്ഞോ. ഹലോ, മൈക്ക് അൺമ്യൂട്ട് ചെയ്തിട്ട് പറഞ്ഞോളൂ. ഞങ്ങളുടെ ഓൾഡ് ഏജ് ഹോമിലൊക്കെ ആരെങ്കിലും പെട്ടെന്ന് ഇങ്ങനെ മരിക്കാൻ ഇടയായാല് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, ആരെയാണ് അറിയിക്കേണ്ടത്? സിസ്റ്റർ, കോവിഡ് പോസിറ്റീവ് ആയിട്ട് ഡെത്ത് ആയതാണ് ചോദിക്കുന്നത്? അങ്ങനെ നമുക്ക് അറിയാൻ പറ്റില്ലായിരിക്കും, ചിലപ്പോ പെട്ടെന്ന്. ഞാൻ ഓൾഡ് ഏജ് ഹോമിലായതുകൊണ്ട് അങ്ങനെ ഒരു അത് സിസ്റ്റർ, അതിന്റെ ഉത്തരം ഇങ്ങനെയാണ്. ഈ ഒരു കാലഘട്ടത്തിൽ ഏത് തരത്തിലും ഒരു മരണം സംഭവിക്കുകയാണെങ്കിൽ, അൺലെസ് അതർവൈസ് പ്രൂവ്, ഇറ്റ് ഷുഡ് ബി കൺസിഡർഡ് ആസ് എ കോവിഡ് ഡെത്ത് എന്നുള്ളതാണ് ഡിക്റ്റം. അതെങ്ങനെ മരിച്ചു എന്നുള്ളത് അറിയില്ല. പിന്നീട് വന്ന് ഒരു പക്ഷേ അങ്ങനെ മരിക്കുന്ന കേസുകളൊക്കെ ഒരു പക്ഷേ ഇവിടെ പോസ്റ്റ്മോർട്ടം ഒക്കെ ചെയ്യാറുണ്ട്, അങ്ങനെയൊക്കെ വെക്കുന്ന കേസുകളൊക്കെ ആണെങ്കിൽ അൺലെസ് അതർവൈസ് പ്രൂവ് ഇറ്റ് ഇസ് എ കോവിഡ് ഡെത്ത്. അപ്പോൾ അത്തരം ഒരു നഴ്സിംഗ് ഹോംസുകളാണെങ്കിൽ ഐ വുഡ് പ്രിഫർ ടു ബൈ എ ഡെഡ് ബോഡി ക്യാരിങ് ബാഗ്. മരിച്ചു കഴിയുമ്പോൾ ആ സ്പ്രേ, ഞാൻ ഇങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കും ഞാൻ ആദ്യം പറഞ്ഞ പ്രൊസീജിയേഴ്സിന്റെ ഇമ്പോർട്ടൻസ്.
നിങ്ങൾ പി പി കിറ്റ് ധരിച്ചു ഉള്ളവരായിരിക്കും വരുന്നുണ്ടായിരിക്കാം, അതല്ലെങ്കിൽ മിനിമം ഒരു ഡെഡ് ബോഡി കെയർ കൊടുക്കുന്നവര് ഒരു പി പി കിറ്റിലായിരിക്കാം, ബോഡി എല്ലാ സംഭവങ്ങളും മാറിയിട്ട് ഡെഡ് ബോഡി ക്യാരിങ് ബാഗിലേക്ക് മാറ്റാം, അതല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ച് റാപ്പ് ചെയ്യാം, എന്നിട്ട് ബോഡി ഹാൻഡ് ഓവർ ചെയ്യുന്നതായിരിക്കും എപ്പോഴും സേഫ് ഈ ഒരു സിറ്റുവേഷനിൽ എന്ത് ഡെത്തായാലും. അതർവൈസ് ഡയഗ്നോസ്ഡ് ഡെത്ത് ഉണ്ട്, കോവിഡ് വരാനുള്ള സാധ്യതയില്ല. ഇങ്ങനത്തെ ഒരു കേസ് മുമ്പ് ഒരിക്കൽ വന്നപ്പോൾ മരിച്ചു കഴിഞ്ഞിട്ട് മരിക്കുമ്പോൾ കോവിഡ് ഇല്ലാന്ന് എങ്ങനെ ഉറപ്പുവരുത്തുന്ന ഒരു ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അതിനിപ്പോ ഒരു സാഹചര്യമുണ്ട്, മരിക്കാനായിട്ടുള്ള ആളുകൾ വരുന്നുണ്ടെങ്കിൽ ഒരു സെന്റിനൽ സർവൈലൻസിന്റെ ഭാഗമായിട്ട് അവരുടെ കൂട്ടത്തിൽ പെടുത്തിയിട്ട് കോവിഡ് വൈറസിന്റെ ടെസ്റ്റ് ജീവനുള്ളപ്പോൾ തന്നെ ചെയ്തു വെക്കുക, ഒരു മരിക്കാറായി എന്ന് മനസ്സിലാകുമ്പോൾ തന്നെ ടെസ്റ്റ് ചെയ്തു വെക്കുക. അങ്ങനെയാണെങ്കിൽ നെഗറ്റീവ് റിസൾട്ട് കിട്ടുകയാണെങ്കിൽ സാധാരണ ബോഡി ചെയ്യണ പോലെ ചെയ്യാം, അതല്ല എങ്കിൽ അടക്കം ചെയ്യേണ്ടത് കോവിഡ് ഗൈഡ് ലൈൻസ് അനുസരിച്ചിട്ടാണ്. അത് പിന്നെ മരണ കാരണം ഉണ്ടെങ്കിൽ മിക്കവാറും നമ്മൾ സ്വാബ് ടെസ്റ്റിന് വിടേണ്ടി വരും, ചിലപ്പോൾ ഡിലേ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒരു ഡോക്ടർ പറയാണ് ഇത് കോവിഡ് ആകാൻ സാധ്യതയില്ല, മരിക്കാനുള്ള കാരണം ഇങ്ങനെയാണെന്ന് നിങ്ങളുടെ ട്രീറ്റിംഗ് ഡോക്ടർ സാക്ഷ്യപ്പെടുത്തി കഴിഞ്ഞാൽ ഇഷ്യൂ ഇല്ല. സാക്ഷ്യപ്പെടുത്താണ്ട് വരുമ്പോൾ ഇവിടെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞു വന്നത്. മരിക്കാറായെന്ന് കാണുമ്പോൾ തന്നെ ഒരു മേക്ക് ഷുവർ ദാറ്റ് ജസ്റ്റ് ടു എ കോവിഡ് ടെസ്റ്റ്, ഒരു സ്വാബ് ടെസ്റ്റിന് ആവശ്യമുള്ളൂ. നെഗറ്റീവ് ആയി കഴിഞ്ഞാൽ യു ആർ സേഫ്. പിന്നെ ആസ് നോർമലി എങ്ങനെയാണോ കെയർ കൊടുക്കുന്നത്, എങ്ങനെയാണോ അടക്കം ചെയ്യുന്നത്, അങ്ങനെ പ്രൊസീഡ് ചെയ്താൽ പോരെ. സംശയങ്ങൾ അവസാനിച്ചിട്ടുണ്ടെന്നാ തോന്നുന്നേ, സംശയങ്ങൾ തീർന്നിട്ടുണ്ടെന്നാ തോന്നുന്നു പിതാവേ. ഓക്കെ, നമുക്ക് അങ്ങനെയാണെങ്കിൽ ഈ സെഷൻ ഇവിടെ അവസാനിപ്പിക്കാം. ഡോക്ടർ മനു, വൺസ് അഗൈൻ താങ്ക് യു വെരി മച്ച്, ഇറ്റ് വാസ് വെരി ഇൻഫോർമേറ്റീവ്. എന്റെ ഫോൺ നമ്പർ ഞാൻ ഇവിടെ ചാറ്റ് ബോക്സിൽ ഇട്ടിട്ടുണ്ട്. വെരി ഗുഡ്, അതുള്ള സ്ലൈഡ്സും ഞങ്ങൾക്ക് അയച്ചു തരാണെങ്കിൽ ഐ ക്യാൻ ഷെയർ. ഞാൻ അയച്ചു തരാം പിതാവിന്റെ നമ്പർ, വാട്സാപ്പ് ഉള്ള നമ്പർ ആണെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ മറ്റേ ജോൺസൺ എന്ന് പറഞ്ഞ അയച്ചു തരാം, കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഞാൻ വാട്സാപ്പ്. താങ്ക് യു. അടുത്തത് നമുക്ക് അടുത്ത സെഷൻ ലീഡ് ചെയ്യുന്നത് അഡ്വക്കേറ്റ് മനോജ് ജോർജ്. ഡൽഹിയിൽ തന്നെ ഉള്ള ആളാണ്, സുപ്രീം കോർട്ടിൽ പ്രാക്ടീസ് ചെയ്യുന്നു. ജസ്റ്റിസ് കുര്യൻ ജോസഫ് സജസ്റ്റ് ചെയ്തിട്ടാണ് നമുക്ക് അഡ്വക്കേറ്റ് മനോജ് ജോർജ് കിട്ടിയിട്ടുള്ളത്. ഇതിന്റെ ലീഗൽ വശങ്ങളെ അഡ്വക്കേറ്റ് നമുക്ക് പറഞ്ഞുതരും. സോ അഡ്വക്കേറ്റ് മനോജ് ജോർജ്, മോസ്റ്റ് വെൽക്കം. ഹലോ, ഇന്ന് ഈ ഫരീദാബാദ് രൂപതയുടെ വോളണ്ടിയേഴ്സ് ആയിട്ട് വന്നിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ആദ്യം അഭിനന്ദിക്കട്ടെ. കാരണം ഡൽഹിയെ സംബന്ധിച്ച് ഞാൻ ഡൽഹിക്കാരനാണ്. കഴിഞ്ഞ 23 കൊല്ലമായിട്ട് ഡൽഹിയിൽ സുപ്രീം കോടതിയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു അഭിഭാഷകനാണ്. അപ്പം നിങ്ങളിങ്ങനെ കൂടി വന്നതിലുള്ള സന്തോഷം എന്താണെന്ന് ചോദിച്ചാൽ, കോവിഡ് മരണം സംഭവിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണമെന്ന് അറിയാതെ നമ്മുടെ അച്ഛന്മാരും നമ്മുടെ അൽമായ നേതൃത്വം ഒക്കെ പകച്ചു നിൽക്കുമ്പോഴാണ് അഭിനന്ദനായ ഭരണകുളങ്ങന പിതാവ് ഇങ്ങനെ ഒരു ഇനീഷ്യേറ്റീവ് എടുത്തത്. ഇത് വളരെ അനുയോജ്യതമായ ഒരു നടപടിയാണെന്ന് ഉള്ളതുകൊണ്ട് ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്. കാരണം കഴിഞ്ഞ പ്രാവശ്യം പത്രമാധ്യമങ്ങളിലൂടെ കണ്ടു ഒരു അച്ഛൻ പേടികൊണ്ടാണിരിക്കാൻ, കത്തോലിക്ക സഭാഭാഗത്തിൽപ്പെട്ട ആളല്ല എങ്കിൽ തന്നെയും അന്ത്യകർമ്മങ്ങൾ ചെയ്യുവാനായിട്ട് വിമുഖത കാണിച്ചുകൊണ്ട് ഓടി മറയുന്ന ഒരവസ്ഥ ഡൽഹിയിലുണ്ടായി. അത് ഇപ്പോൾ ഡോക്ടർ മനു ജോൺസിനെ പോലെ നല്ല റിസോഴ്സ് പേഴ്സൺസിന്റെ ഒരു സപ്പോർട്ട് ഒന്നും കിട്ടാത്തത് കൊണ്ടാണ് അങ്ങനെയുള്ള ഒരു ഇഗ്നറൻസിൽ നിന്നാണ് അതുണ്ടായത് എന്നുള്ളതിന്ന് വളരെ പ്രാഗൽഭ്യത്തോടുകൂടി എൻ്റെ പ്രിയ സുഹൃത്ത് മനു ജോൺസ് എടുത്ത സെഷനിലൂടെ നമുക്ക് മനസ്സിലായി. എടുക്കേണ്ടതായിട്ടുള്ള ചില പ്രോട്ടോകോൾസ്, എടുക്കേണ്ടതായിട്ടുള്ള മുൻകരുതലുകൾ ഇതെല്ലാം എടുത്തു കഴിഞ്ഞാൽ ജീവിച്ചിരിക്കുന്നവരെക്കാളും വളരെ സേഫായിട്ട് മരിച്ചവരെ അടക്കം ചെയ്യാനായിട്ട് സാധിക്കും എന്നുള്ളത് ഇന്ന് ഡോക്ടർ മനു ജോൺസിന്റെ ആ ഒരു വളരെ ഡീറ്റെയിൽഡും വളരെ ഇൻഫോർമേറ്റീവും വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സെഷനിലൂടെ മനസ്സിലായി. ഒരു പോലീസ് സർജൻ ഒരു പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന എല്ലാ ഡീറ്റെയിൽസോടും കൂടി അദ്ദേഹം ഒരു ഡെഡ് ബോഡിയെ, ഒരു കോവിഡ് ഡെഡ് ബോഡിയെ നമ്മുടെ മുമ്പിൽ കൈകാര്യം ചെയ്ത് നമുക്കിതിനുള്ള ഒരു അറിവ് നൽകി. ഞാൻ ഈ മരണവുമായിട്ട് ബന്ധപ്പെട്ട്
പിതാവിന് ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പം സുപ്രീം കോടതിന്റെ ഒരു കോവിഡ് പ്രോട്ടോകോൾ സെൽ എന്നുള്ളതാണ് പറഞ്ഞത്. അത് യഥാർത്ഥത്തിൽ അങ്ങനെയല്ല അതുള്ളത്. ഞാനാണ് കേരളത്തിലെ കേരള സിമെട്രിക് റൈറ്റ്സ് ആൻഡ് ബെറിയൽസ് ഓഫ് കോപ്സ് ആക്ട് 2020 ഇടയാകുന്ന ഒരു ലിറ്റിഗേഷൻ തുടങ്ങി വെച്ചത്. സഭാ തർക്കങ്ങൾ തമ്മിലുള്ള ഇതിൽ എങ്ങനെ ഡെഡ് ബോഡികൾ അടക്കം ചെയ്യണം എന്നുള്ളൊരു കേസുമായിട്ട് ബന്ധപ്പെട്ട് മാർച്ചിൽ ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് മാർച്ചിൽ തന്നെ കോവിഡ് 19 ഇതാവുന്നതിന് മുമ്പ് ഡൽഹി ചീഫ് മിനിസ്റ്റർക്ക്, നമ്മൾ ഡൽഹിയെ സംബന്ധിച്ച് സംസാരിക്കണമല്ലോ, സ്ഥലപരിമിതികൾ മൂലം ക്രിസ്ത്യൻസിന് ഒരു ക്രിമേഷൻ ഫെസിലിറ്റി നമുക്കുണ്ടാകണം എന്നുള്ള ഒരു ഒരു പ്രപ്പോസൽ പോവുകയും അതിനുവേണ്ടിയുള്ള ഒരു കൺസൾട്ടേഷനിൽ വളരെ ആക്റ്റീവായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും ചെയ്തു. അപ്പൊ നിഗംബോധ് ഘാട്ടിലും ഇതുപോലുള്ള ശവങ്ങൾ ശവശരീരങ്ങൾ ക്രിമേറ്റ് ചെയ്യുന്നതിനുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഇന്ന് ഒരു പ്രാർത്ഥന നടത്താനോ അന്ത്യകർമ്മങ്ങൾ നടത്താനായിട്ടുള്ള അവസരങ്ങൾ ഇല്ലാത്തതുകൊണ്ടും നമ്മുടെ സെമിത്തേരികളെല്ലാം നിറഞ്ഞതുകൊണ്ടും നമുക്ക് ഒരു ഓൾട്ടർനേറ്റ് ആയിട്ട് ഡോക്ടർ പറഞ്ഞ പോലെ കത്തിക്കേണ്ടതായിട്ടുള്ള സഭ അനുവദിക്കുന്നതാണ്. അങ്ങനെയുള്ള ഒരു ഒരു പ്രക്രിയ ചെയ്യേണ്ടത് കൊണ്ട് എങ്ങനെ ഗവൺമെന്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ളതിന്റെ ഒരു ആശയവിനിമയം വളരെ കാര്യമായിട്ട് നടത്തിയിട്ടുണ്ടായി. മൂന്നാമത് ഇതിന്റെ കോവിഡ് പ്രോട്ടോകോൾ എന്ന് പിതാവ് പറയാനുള്ള കാരണം, നമ്മൾ പല TV മാധ്യമങ്ങളിലൂടെ കണ്ടു, ബോംബെയിലും തെലുങ്കാനയിലും ഫരീദാബാദിന്റെ അപ്പുറം ഹരിയാനയുടെ ഒരു സ്ഥലത്തും മൃതദേഹങ്ങൾ ഇങ്ങനെ കൂര കൂട്ടിയിട്ട് കുഴിച്ചിടുന്നതായിട്ടുള്ള ഒരവസ്ഥാ വിശേഷം കണ്ടതിന്റെ വെളിച്ചത്തിൽ ഇതിനെ ഒരു യഥാർത്ഥ രീതിയിലുള്ള ഒരു പ്രോട്ടോകോൾ ഉണ്ടാക്കുകയും നടപ്പിലാക്കുകയും ചെയ്യാനായിട്ടുള്ള ഉത്തരവ് ഉണ്ടാകണം എന്ന് ആഗ്രഹിച്ച് ഇത് ഇതിനെക്കുറിച്ചുള്ള ചില കേസുകളുമായിട്ട് മുന്നോട്ട് പോകാനിടയെ. അങ്ങനെയാണ്, കാരണം കോവിഡ് എല്ലാവരെയും സംബന്ധിച്ചും വളരെ പുതുക്കമാർന്ന ഒരു കാര്യമാണ്. മാർച്ച് ഫെബ്രുവരി ജനുവരി ഫെബ്രുവരി തൊട്ട് ഒരു 6 മാസം 7 മാസത്തിൽ കൂടുതൽ ഇതിനെക്കുറിച്ച് എക്സ്പീരിയൻസ് ഉള്ള ആരും തന്നെ നമ്മുടെ ഇടയിലില്ല. അതുകൊണ്ട് ഇതിൻ്റെ ഒരു നിയമവശങ്ങൾ എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ച് ഒരു ഒരു പ്രസന്റേഷൻ ഉണ്ടായിരിക്കും. അത് ഞാൻ ഈ സമയം അത് പ്രസന്റ് ചെയ്യാനായിട്ട് താല്പര്യപ്പെടുന്നില്ല, കാരണം അത് ഞാൻ പിതാവിന് അയച്ചു കൊടുക്കാം. കാരണം ഇത് ഏകദേശം നമ്മൾ 1 മണിക്കൂറോളം കഴിഞ്ഞു, ഇനി നിങ്ങളെ അധികം നേരം ഇരുത്തുന്നതും ശരിയല്ലല്ലോ. അതുകൊണ്ട് ഇതൊരു എക്സ്റ്റെൻസീവ് ആയിട്ടുള്ള പ്രസന്റേഷൻ ആണ്, അത് ഞാൻ പിതാവിന് അത് അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഇതിന്റെ നിയമവശങ്ങൾ, ഒന്ന് രണ്ട് കാര്യങ്ങൾ മരണവുമായിട്ട്, കോവിഡിന് മുമ്പ് തന്നെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ചിന്തിക്കേണ്ട ഒരു കാര്യം, റൈറ്റ് ടു ബറിയൽ ഈസ് പാർട്ട് ഓഫ് റൈറ്റ് ടു ലൈഫ്. ജീവിക്കാനുള്ള അവകാശം എന്ന് പറയുന്ന Article 21 ചേർത്ത് വായിക്കേണ്ട ഒന്നാണ് ഒരു ശരിയായ ശവസംസ്കാരം ഒരാൾക്ക് ലഭിക്കുക എന്നുള്ളത്. ഇത് നമ്മൾ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് തരുന്ന ഒരു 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 റൈറ്റാണ്, ജീവിച്ചിരിക്കും. അതുകൊണ്ടാണ് ജീവിച്ചിരിക്കുമ്പോൾ ഒരാൾക്ക് എൻ്റെ മരണവും മരണാനന്തര ക്രിയകളും എങ്ങനെ നടത്തണം എന്നൊരു ബില്ല് എഴുതി വെക്കാൻ പറ്റുന്നത്. കാരണം അദ്ദേഹം ജീവിച്ചിരിക്കുമ്പോൾ തീരുമാനിക്കും, എനിക്ക് ഇന്ന രീതിയിൽ ഇന്ന കാര്യങ്ങളാൽ ഇന്ന ഇത്രയും പൈസ ചെലവാക്കി എൻ്റെ അന്ത്യകർമ്മങ്ങൾ നടത്തണമെന്ന് എഴുതാൻ ഉള്ള ഒരു അവകാശം കൊടുക്കുന്നത്, ഈ ബില്ലിലൂടെ ഒക്കെ കൊടുക്കുന്നത് ഈ റൈറ്റിനെ റെക്കഗ്നൈസ് ചെയ്തുകൊണ്ടാണ്. അത് സുപ്രീം കോടതിയും പല വിധിന്യായങ്ങളിലൂടെ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. റൈറ്റ് ടു ബോഡി ഈസ് റൈറ്റ് ടു ഡൈ വിത്ത് ഡിഗ്നിറ്റി ആൻഡ് റൈറ്റ് ഫോർ എ ഡീസന്റ് ബറിയൽ. അപ്പോൾ കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു കാര്യം വ്യക്തമായിട്ട് മനസ്സിലാക്കണം, കോവിഡ് ഒരു പ്രത്യേക സാഹചര്യം കൊണ്ട് വന്ന ഒരു അസുഖമാണ്. ഇപ്പൊ നമ്മുടെ ബഹുമാനപ്പെട്ട ഡോക്ടർ മനു ജോൺസ് പറഞ്ഞ പോലെ ഇതിന് വേണ്ടുന്ന പ്രോട്ടോകോൾസ് നമ്മൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ ഒരു ഡീസന്റ് ബറിയൽ എന്നുള്ളതാ മരിച്ച ഇന്ന് ഇവിടെ കേട്ടിരിക്കുന്ന 77-80 പേരില് ആരൊക്കെ കോവിഡ് കാരണം മരിക്കുമെന്ന് നമുക്കറിയില്ല. ഇങ്ങനെ മരിച്ചു പോകുന്ന ആൾക്കാർക്ക് ഒരു ഡീസന്റ് ബെറിയൽ കൊടുക്കുക എന്നുള്ളത് ലോ ഓഫ് ദ ലാൻഡാണ്. ആ ഡീസന്റ് ബെറിയൽ കൊടുക്കേണ്ടത് എങ്ങനെയാണെന്നാണ് 15/3/2020 മിനിസ്ട്രി ഓഫ് ഹെൽത്ത് ആൻഡ് ഫാമിലി വെൽഫെയർ ഡയറക്ടർ ജനറൽ ഓഫ് ഹെൽത്ത് സർവീസസിന്റെ ഒരു ഒരു ഗൈഡ് ലൈൻ വന്നത്. അതിന്റെ വെളിച്ചത്തിലാണ് ഡോക്ടർ ഇപ്പോൾ പ്രസന്റ് ചെയ്തത്. 15/3/2020 ഇതിനൊരു ഒരു ഗൈഡ് ലൈൻ വരികയുണ്ട്. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, എല്ലാ മരണങ്ങളുമായിട്ട് ഇൻവോൾവ് ആവുന്ന 3 ഏജൻസികളാണുള്ളത്. ഏത് മരണവും, കോവിഡ് മരണമാണെങ്കിലും തീർച്ചയായിട്ടും. ഇപ്പൊ ഡോക്ടർ പറഞ്ഞ രീതിയിൽ കേരളം, നമ്മൾ വളരെ ഏറെ നല്ല രീതിയിൽ ഒരു ഹെൽത്ത് സെഗ്മെന്റും ഒരു ഹെൽത്ത് സെക്ടറും ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ സംസ്ഥാനമായ കേരളം. എന്നാൽ ആ രീതിയിലല്ല ഡൽഹി എന്ന്, ഡൽഹി താമസിക്കുന്ന ഈ ഫരീദാബാദ് രൂപതയിലുള്ള നമുക്കെല്ലാം തന്നെ അറിയാം. കാരണം ഇവിടെ ഈ പറഞ്ഞ പോലുള്ള ഒരു പ്രോട്ടോകോൾസോ ഈ പറഞ്ഞ പോലുള്ള ഒരു ഒരു ഡിസിഷൻ മേക്കിങ്ങോ ഒന്നും നടക്കുന്നില്ല എന്നുള്ളത് വളരെ സത്യമാണ്. എങ്കിലും 3 ഏജൻസികളാണ് ഇതിനകത്ത് ഇൻവോൾവ് ആയിട്ടുള്ളത്. 1 പോലീസ്, 2 മുനിസിപ്പാലിറ്റി, 3 ഡിസ്ട്രിക്ട് മെഡിക്കൽ ഓഫീസർ. ഈ 3 പേരുടെ ഒരു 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 ടീമാണ് ഇതിന്റെ ഡിസിഷൻസ് എല്ലാം എടുക്കേണ്ടതും നടത്തേണ്ടതും ചെയ്യേണ്ടതും.
അത്. എന്നാൽ ഇന്ന് ഡൽഹിയിൽ ഈ ഡൽഹിയിലും ഫരീദാബാദിലും ഇതിന് ബേസിക് ആയിട്ടുള്ള മൂന്ന് ആക്ടുകളുടെ വെളിച്ചത്തിലാണ് ഇത് കാണുന്നത്. ഇത് ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ ആക്ട്, രണ്ട് ഹരിയാന ഗൈഡ് ലൈൻസ്, ഒന്ന് മൂന്ന് ഉത്തർപ്രദേശ് മുനിസിപ്പൽ കോർപ്പറേഷൻ ആക്ട്. ഈ രൂപത എവിടൊക്കെ കിടക്കുന്നു ആ മൂന്ന് സംസ്ഥാനങ്ങളിലെ പ്രത്യേക ആക്ടുകളെ കുറിച്ചാണ് പറഞ്ഞത്. ഈ കോവിഡുമായിട്ട് ബന്ധപ്പെട്ട് ഡോക്ടർ പറഞ്ഞതിന് അപ്പുറമായിട്ടുള്ളതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനായിട്ടുള്ളത്, ഈ 10 feet 10 feet എന്ന് പറഞ്ഞൊരു ഒരു ശവം കുഴിയെടുക്കുന്നതിൽ 6 feet വേണം എന്ന് പറഞ്ഞ ഒരു നിയമവും ഇന്ന് പ്രാബല്യത്തിലില്ല. 10 feet വേണം എന്നുള്ളത് ഇന്ന് പ്രാബല്യത്തിലില്ല. 6 feet ആണ് ഇന്ന് പറഞ്ഞിരിക്കുന്ന പ്രോട്ടോക്കോളിലും ഇവിടെ ഉള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻ മുനിസിപ്പൽ ലോസിലും ഉള്ളത് എന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കാരണം ഹരിയാന മുനിസിപ്പൽ കൺട്രോൾ ആൻഡ് റെഗുലേഷൻ ബറിയൽ ആക്ട് 1978 റൂൾസിൽ പറയുന്നത് 6 feet ആണ് പറയുന്നത്. 4 feet to 6 feet. അപ്പോൾ ഈ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഗൈഡ് ലൈൻ അനുസരിച്ച് മാക്സിമം 6 feet എന്നുള്ള നിലയിൽ നമുക്കും അതിനെ കാണാനായിട്ട് സാധിക്കും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, രണ്ട് കുഴികൾ തമ്മിലുള്ള അകലം 2 feet എന്നുള്ളത് മസ്റ്റായിട്ട് തന്നെ ഇത് പാലിക്കേണ്ടതാണ്. 2 feet to 3 feet എന്നുള്ള രീതിയിൽ അത് പാലിക്കേണ്ടതാണ്. അത് മുനിസിപ്പൽ ലോയുടെ ഒരു ഭാഗമാണ്, അത് ഹരിയാന മുനിസിപ്പൽ ലോയുടെ ഭാഗമാണ്. ഹരിയാനയുമായിട്ട് ബന്ധപ്പെട്ട് പറയട്ടെ, ഒരു മെമ്മോറാണ്ടം വന്നിരിക്കുന്നത് 6 ഏപ്രിൽ 2020 വന്നിരിക്കുന്നത്, 10 വയസ്സിന് താഴെയും 60 വയസ്സിന് മുകളിലും, ശ്രദ്ധിക്കുക, 10 വയസ്സിന് താഴെയും 60 വയസ്സിന് മുകളിലും ഉള്ള ആരും തന്നെ ഈ ബറിയൽ ഗ്രൗണ്ടിൽ പോവുകയോ ബോഡിയുമായി ഡയറക്റ്റ് ഇടപെടുകയോ ചെയ്യാൻ പാടില്ല. 10 വയസ്സിന് താഴെയും 60 വയസ്സിന് മുകളിലും. അതുകൊണ്ടാണ് ഡോക്ടർ പറഞ്ഞത് അച്ഛന്മാരെയും ഇതിന് ചെയ്യേണ്ട ആൾക്കാരെയും നമ്മൾ തിരഞ്ഞെടുക്കുമ്പോൾ ഏത് രീതിയിൽ തിരഞ്ഞെടുക്കണം എന്ന് പറയാനായിട്ട് കാരണം അതാണ്. ഡൽഹിയിൽ എന്നാൽ അതിനെക്കുറിച്ച് അങ്ങനെ പറയുന്നില്ല, ഇത് ഹരിയാന മുനിസിപ്പൽ ലോസിനനുസരിച്ച് അവർ കൊടുത്തിരിക്കുന്ന ഗൈഡ് ലൈനാണ്. അതുകൊണ്ട് നമ്മൾ ഒന്ന് മനസ്സിലാക്കേണ്ടത്, ഇവിടെ ഉള്ള മുനിസിപ്പാലിറ്റി, ഈ ഒരാള് ഒരു സിസ്റ്ററാണെന്ന് ചോദിച്ചു, ഒരാളെ പെട്ടെന്ന് മരിച്ചാൽ എന്ത് ചെയ്യണം? നമ്മൾ ഇമ്മീഡിയറ്റ്ലി ഡൽഹിയിലെ പ്രോട്ടോകോൾ അനുസരിച്ചാണെങ്കിൽ അവിടുത്തെ ലോക്കൽ പോലീസിനെ അറിയിക്കുക എന്നുള്ളതാണ്. ലോക്കൽ പോലീസിന്റെ ഓരോ SHO-യും ഡെസിഗ്നേറ്റഡ് കോവിഡ് പ്രോട്ടോകോളിലുള്ള ഒരു ഡെസിഗ്നേറ്റഡ് ഒഫീഷ്യലാണ് ഓരോ SHO-യും. അപ്പോൾ ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ ആ ഒരു ഡെസിഗ്നേറ്റഡ് ആയിട്ടുള്ള ആ പോലീസിന്റെ ഉത്തരവാദിത്വമാണ് അവിടുത്തെ മെഡിക്കൽ ഓഫീസ്, ഡിസ്ട്രിക്ട് മെഡിക്കൽ ഓഫീസറോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നുള്ളത്. ഇന്ന് ഡൽഹിയിൽ ഒരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ 72 മണിക്കൂറൊന്നും സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു നടപടിക്രമം ഉണ്ടാവുന്നില്ല എന്ന് നിങ്ങൾക്കറിയാം. ഇന്നിപ്പോൾ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അവരെ ഈ ബോഡി ബാഗ് ഉണ്ടോ എന്നുള്ളത് മെഡിക്കൽ സെക്ടറിൽ വർക്ക് ചെയ്യുന്നവർക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയും. പക്ഷെ ഒരു പ്ലാസ്റ്റിക് കവറിൽ കവർ ചെയ്ത് മാത്രമാണ് അവർ നമ്മൾ ഏൽപ്പിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ ഡോക്ടർ പറഞ്ഞ പോലെ PPE kits N95 mask ഒക്കെ വെച്ചുകൊണ്ടുള്ള ആ ഒരു ഒരു പ്രിപ്പറേഷനും ആ രീതിയിലുള്ള ഒരു ഒരു ബോഡി ഹാൻഡ്ലിംഗ് സിസ്റ്റമാണ് ഇതിനകത്ത് ഉപയോഗിക്കേണ്ടത്. ഈ കേരളത്തിലുള്ളത് പോലുള്ള ഒരു ഒരു പ്രിക്കോഷൻസ് ഇവിടെ നടത്തുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇപ്പോൾ ചെയ്തിരിക്കുന്ന വെച്ചാൽ എല്ലാ ഹോസ്പിറ്റൽസിലും അവിടെ MLC മെഡിക്കൽ ലീഗൽ കേസസ് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള പോലീസ് ഡെസ്കിൽ ഇത് ഇൻഫോം ചെയ്തു കഴിഞ്ഞാൽ ഉടൻ തന്നെ SHO-ക്ക് അറിയിക്കുകയും SHO മെഡിക്കൽ ഓഫീസേഴ്സിനെ അറിയിക്കുകയും മെഡിക്കൽ ഓഫീസേഴ്സിൻ്റെ ത്രൂ അവിടെ തന്നെ മിക്കവാറും ഉള്ളിടത്തും അവർക്കൊരു ഇൻഫർമേഷൻ ഉണ്ട് എവിടെയാണ് ഡെഡ് ബോഡി മറവ് ചെയ്യാനായിട്ടുള്ള സ്പേസ് അവൈലബിൾ. ഇപ്പോൾ ഡൽഹിയിൽ ഡെസിഗ്നേറ്റ് ചെയ്തിരിക്കുന്നത് മംഗോൾപുരിയിലുള്ള ഒരു ബറിയൽ സെൻ്ററാണ്. അവിടെ ആണ് കോവിഡ് റിലേറ്റഡ് ഡെത്സിനുള്ള ബറിയൽസ് നടക്കുന്നത്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഒന്നും തന്നെ നമുക്ക് ലാൻഡ് അവൈലബിൾ ഇല്ലാത്തതുകൊണ്ട് ചില സിമെട്രി കമ്മിറ്റീസ് അത് പ്രോത്സാഹിപ്പിക്കുന്നത് കൊണ്ടും ഇപ്പോൾ കോവിഡ് ഡെത്സ് ക്രിസ്ത്യൻസിനെ നടന്നു കഴിഞ്ഞാൽ മെജോറിറ്റി ഫാമിലി വാൾസ് ഇല്ലാത്തവർക്ക് മാത്രമായിട്ട് നടത്തുന്നതെല്ലാം മംഗോൾപുരിയിലാണ് അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു ഓൾട്ടർനേറ്റ് സൈറ്റുകൾ പല സ്ഥലത്ത് പ്രപ്പോസൽ ഉണ്ടെങ്കിലും ഇന്നും ഗവൺമെന്റിന് അതിനെ സംബന്ധിച്ചൊരു ക്ലാരിറ്റി ഉണ്ടോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. കാരണം ആയനഗറിൽ ഒരു ഒരു സ്ഥലത്തെക്കുറിച്ച് പറയുന്നു, സംഗം വികാറിലൊരു സ്ഥലത്തെക്കുറിച്ച് ഒരു പ്രപ്പോസലും ഡിസ്കഷനും നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു ക്രിമേഷൻ എന്നുള്ള ഒരു പോസിബിലിറ്റി അബ്സല്യൂട്ട്ലി പോസിബിൾ ആണ്. അവർക്ക് കഴിഞ്ഞ പ്രാവശ്യം പ്രപ്പോസൽ വരുന്നുണ്ട് ഉള്ള ഇന്ത്യൻ നമ്മുടെ ഡൽഹിയിലുള്ള സിമെട്രീസിൽ ഒരു ക്രിമേഷൻ ഒരു പോസിബിലിറ്റി നമുക്ക് ആലോചിച്ചുകൂടെ. അതിനകത്തുള്ള ഒരു ബുദ്ധിമുട്ട് ചീഫ് മിനിസ്റ്ററുമായിട്ടുള്ള ഡിസ്കഷനിലും ഒക്കെ പറയാനായിട്ടുള്ള കാരണം പറഞ്ഞത്, അങ്ങനെ ഒരു ക്രിമേഷൻ ഗ്രൗണ്ട് കൊണ്ടുവന്നു കഴിഞ്ഞാൽ വരുന്ന പ്രശ്നം അക്രൈസ്തവർക്കായവർക്കും ആ ക്രിമേഷൻ ഗ്രൗണ്ട് ഫെസിലിറ്റി നമുക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ടാണ് നമുക്ക് ഇപ്പോൾ ക്രിമേഷൻ നടക്കുന്നതിനുള്ള സ്ഥലങ്ങളിൽ ക്രിമേഷന് വേണ്ടി കൊണ്ടുപോകാനായിട്ടും അവിടെ ക്രിമേറ്റ് ചെയ്തിട്ട് ആഷ് ബെറിയൽ നിഷ് ബെറിയലായിട്ട് ചെയ്യാനായിട്ടുള്ള സൗകര്യങ്ങൾ നമ്മുടെ സിമെട്രീസിൽ ഇന്ന് അവൈലബിൾ ആണ്. ആ രീതിയിൽ അത് ചെയ്യുന്നുണ്ട്.
ഇതിനകത്ത് ഒന്ന് രണ്ട് ഡോക്യുമെന്റ്സ് വളരെയേറെ ഇമ്പോർട്ടന്റ് ആണ്. ഇപ്പൊ ഒരു ചോദ്യം ചോദിക്കുന്നത്, ഇവിടെ നമ്മള് ഈ ലാബ് കൺഫർമേഷൻ റിപ്പോർട്ട് ഈ ഡെത്ത് ചെയ്യുന്നതിന് മുമ്പേ ആവശ്യമാണോ അല്ലയോ എന്നുള്ള ഒരു ചോദ്യം എപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൽ നിന്ന് ഡെത്ത് സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ 15th June വരെ അവർ ലാബ് കൺഫർമേഷൻ റിപ്പോർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഉണ്ടായ റിവൈസ് ഗൈഡ് ലൈൻസ് അനുസരിച്ച് ആഫ്റ്റർ 14th June 2020 നമ്മൾ ലാബ് കൺഫർമേഷൻ റിപ്പോർട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യമില്ല. ബെറിയൽ ഷുഡ് ബി ഡൺ. ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ ഗൈഡ് ലൈൻസിലും സ്റ്റേറ്റ് ഗൈഡ് ലൈൻസിലും പറയുന്നത് വിത്ത് അബണ്ടൻ പ്രിക്കോഷൻ എന്ന് പറഞ്ഞാൽ ആസ് ഗുഡ് ആസ് എ കോവിഡ് ബെറിയൽ ആയിരിക്കണം നമുക്ക് ലാബ് കൺഫർമേഷൻ റിപ്പോർട്ട് കിട്ടാത്തതായിട്ടുള്ള ബെറിയൽസ് നടത്താനായിട്ട്. അപ്പം ആ ആ രീതിയിൽ വേണം അതിനെ അതിനെ കാണാനായിട്ട് എന്ന് ഈ സമയം ഓർപ്പിക്കുകയാണ്. പിന്നെ ഡോക്ടർ പറഞ്ഞ പോലെ ഈ ബെറിയൽ ചെയ്യുന്ന ആൾക്കാർ മാക്സിമം ഡൽഹിയെ സംബന്ധിച്ച് 20 people എന്നുള്ള റെസ്ട്രിക്ഷൻ ഇപ്പോഴും നിലനിൽക്കുന്നതായിട്ടാണ് മനസ്സിലാക്കുന്നത്. 20 people അതിന്റെ റിവിഷൻ ഇതുവരെ നടന്നിട്ടില്ല. മാക്സിമം 20 ആൾക്കാരാണ് ഒരു ശവസംസ്കാര ശുശ്രൂഷയിൽ കൂടി വരുവാനായിട്ട് ഗവൺമെന്റിന്റെ തരത്തിൽ നിന്നുള്ള ഒരു ഒരു ലീഗൽ പെർമിഷൻ ആയിട്ടുള്ളത്. ഇത് അതുകൊണ്ട് ഒരു കാര്യം നമുക്ക് ശ്രദ്ധിക്കാമെന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവർ വേർപെട്ട് പോകുമ്പോൾ ഇതിനുള്ള വെബ്കാസ്റ്റിങ്ങോ എന്തെങ്കിലും രീതിയിലുള്ളത് ഓർഗനൈസ് ചെയ്ത് ദൂരത്തിരുന്നവർക്കും കാണാനായിട്ട് സാധിക്കും. ആൾക്കാർ അധികം തടിച്ചുകൂടാതെ നമുക്ക് കാര്യങ്ങളെ നടത്തിയെടുക്കുവാനായിട്ട് സാധിക്കും. ഒരു പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം സോഷ്യൽ ഡിസ്റ്റൻസിങ്ങും മാസ്കും വേറെ ഏത് പരിസരങ്ങളിൽ മാസ്കും ഒക്കെ ബാധകമാണോ അത് ഒരു പബ്ലിക് പ്ലേസ് എന്ന നിലയിൽ സിമെട്രിയിലും ബാധകമാണ്. കാരണം ഒരു മാസ്ക് ധരിക്കാത്തതുകൊണ്ട് ഒരു സിമെട്രിയിൽ ഒരാളെ പോലീസിന് ബുക്ക് ചെയ്യാൻ പറ്റുമോ? യെസ്, ബുക്ക് ചെയ്യാൻ പറ്റും. കാരണം അതൊരു പബ്ലിക് പ്ലേസാണ്. അതുകൊണ്ട് ഒരു പബ്ലിക് പ്ലേസിൽ പാലിക്കേണ്ടതായിട്ടുള്ള എല്ലാ കോവിഡ് പ്രോട്ടോകോൾസും നമ്മൾ ഒരു ബെറിയൽ ഗ്രൗണ്ടിൽ നമ്മൾ നടത്തേണ്ടതായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെയുള്ള ഇടവകളിലൊക്കെ സംഭവിച്ചിരിക്കുന്നു പറഞ്ഞാൽ നമ്മളെല്ലാം റെസിഡൻഷ്യൽ ഏരിയയിലാണ് നമ്മുടെ ഇടവകളെല്ലാം ലൊക്കേറ്റഡ് ആയിരിക്കുന്നത് പലതും. അപ്പൊ അതുകൊണ്ട് ഈ സ്ഥലത്തേക്ക് ബോഡി കൊണ്ടുവരുന്നത് ഡോക്ടർ പറഞ്ഞ പോലെ ഇങ്ങനെ ഒരു കൺജസ്റ്റഡ് സാനിറ്റൈസേഷൻ ഒക്കെയുള്ള ഒരു ചലഞ്ചായിട്ട് നിൽക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള ഒരു നടപടിക്രമത്തിലേക്ക് നമ്മൾ ഇപ്പോൾ ഡൽഹിയെ പോലെയും ഫരീദാബാദിനെ പോലെയും ഒക്കെ ഡെൻസിലി പോപ്പുലേറ്റഡ് ഉള്ള സ്ഥലത്ത് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലതെന്നുള്ളതാണ് എന്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം. അതുകൊണ്ട് ഇതിന് ഏതെങ്കിലും രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ ഇതിന് കോർഡിനേറ്റ് ചെയ്യാനായിട്ട് ആ സ്ഥലത്തെ SHO ഫുള്ളി എംപവേർഡ് ആണ്, ഫുള്ളി ട്രെയിൻഡ് ആണെന്നാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള അറിയിപ്പ്. SHOയും മെഡിക്കൽ ഓഫീസറും മുനിസിപ്പാലിറ്റിയും ചേർന്ന് നമുക്ക് വേണ്ടുന്ന ഈ വേണ്ടുന്ന നടപടികൾ ചെയ്തു തരണം എന്നുള്ളതാണ് നിയമത്തിന്റെ വെപ്പ്. പിന്നെ നിങ്ങൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കോവിഡ് ആയിട്ടാണ് മരിക്കുന്നതെങ്കിൽ ഡെത്ത് സർട്ടിഫിക്കറ്റ് മേടിക്കുമ്പോൾ അണ്ടർ ദ രജിസ്റ്റർ ഓഫ് ബർത്ത്സ് ആൻഡ് ഡെത്ത്സ് അതിന്റെ റീസൺ ഫോർ ഡെത്തിൽ കോവിഡ് ഡെത്ത് എന്നുള്ളത് എഴുതുന്നത് എപ്പോഴും നന്നായിരിക്കും. കാരണം നാളെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്കുള്ള ഇൻഷുറൻസ് ക്ലെയിമുകൾ പല രീതിയിലുള്ള ലീഗൽ പ്രൊസീജിയേഴ്സ് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കോവിഡ് ഡെത്ത് കഴിയുമ്പോഴത്തേക്ക് വേറെ ഒരു ഇൻവെസ്റ്റിഗേഷനോ വേറെ കാര്യങ്ങളോ ആ ഡെത്ത് സർട്ടിഫിക്കറ്റിന് പുറകില് ഒരു ഇൻഷുറൻസ് ക്ലെയിമിൽ പോലും വരുന്നില്ല. കാരണം ഞാൻ ഇപ്പോൾ ഒരു 2 ഇൻഷുറൻസ് ക്ലെയിം സെറ്റിൽ ചെയ്ത കൂട്ടത്തിലാണ്. കാരണം കോവിഡ് ഡെത്തിനുള്ള റെക്കോർഡ് വരുമ്പോഴത്തേക്ക് ഇൻഷുറൻസ് കമ്പനീസ് ഒരു ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ആ ക്ലെയിം സെറ്റിൽമെന്റ് നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഡെത്ത് സർട്ടിഫിക്കറ്റിൽ ഡെത്ത് എപ്പോഴും മേടിച്ച് തെറുതീര കാര്യങ്ങൾ നടത്താതെ എപ്പോഴും അതിൽ നിന്ന് ചെക്ക് ചെയ്യുക. അതിനകത്ത് എഴുതിയിരിക്കുന്ന ഒരു ഒരു കോവിഡ് ഡെത്ത് ആണോ അല്ലയോ എന്നുള്ളത് വളരെ കൃത്യമായിട്ട് അത് ചെക്ക് ചെയ്യേണ്ടതായിട്ടാണ്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ ഇതിനകത്ത് പ്രൊഹിബിറ്റഡ് ആണ്, ഇത് ചെയ്യരുതെന്ന് ഡോക്ടർ ഒരു മെഡിക്കൽ അഡ്വൈസ് പറഞ്ഞെങ്കിലും ഞാൻ അതിൻ്റെ ഒരു ലീഗൽ വശം പറയട്ടെ. ഇതിനകത്ത് ചെയ്യേണ്ടത് ദേർ ഇസ് നോ പ്രൊഹിബിഷൻ ഫോർ റീഡിങ് റിലീജിയസ് സ്ക്രിപ്റ്റേഴ്സ്. ഗവൺമെന്റ് ഗൈഡ് ലൈൻ ആണ് റിലീജിയസ് സ്ക്രിപ്റ്റേഴ്സ് വായിക്കുന്നതിൽ, വേദപുസ്തകം, പ്രാർത്ഥനകൾ ഇത് നടത്തുന്നതിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. സ്പ്രിങ്ക്ലിംഗ് ഓഫ് ഹോളി വാട്ടർ അല്ലെങ്കിൽ ലേപനം അതുപോലുള്ള ഡോക്ടർ പറഞ്ഞ പ്രിക്കോഷൻസ് വെച്ച് ചെയ്യുന്നതിൽ ദ ലോ പെർമിറ്റ്സ് ദാറ്റ്. പിന്നുള്ളതെന്ന് പറഞ്ഞാൽ ലോ പ്രിവെന്റ് ചെയ്യുന്നത് നോ ലാർജ് ഗാദറിംഗ് മോർ ദാൻ 20 people. ഇത് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ടിരിക്കുന്നതാണ്. വ്യൂയിങ് ഓഫ് ദ ബോഡി എന്നുള്ളത് നമ്മൾ സാധാരണ നടത്തുന്ന പോലെ നടത്താനായിട്ട് സാധ്യമല്ല. എങ്കിലും അൺസിപ്പിംഗ് ദ ഫേസ് എൻഡ് ഈസ് പെർമിറ്റഡ്. അൺസിപ്പിംഗ് ഫേസ് എൻഡ് പെർമിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഡോക്ടർ പറഞ്ഞ പോലെ ഒരു ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഒരു ഒരു ബോഡി പാക്ക് ആണെങ്കിൽ അതിനകത്ത് നിന്ന് വ്യൂയിങ് ഓഫ് ദ ബോഡി പെർമിറ്റഡ് ആണ്. ബട്ട് ഗവൺമെന്റ് ഗൈഡ് ലൈൻ സേസ് കുളിപ്പിക്കാൻ സാധിക്കില്ല, നോ കിസ്സിംഗ്, നോ ഹഗ്ഗിംഗ് ഓഫ് ഡെഡ് ബോഡി ആൻഡ് ഡോണ്ട് ഇവൺ ടച്ച് ദ ബോഡി. ഡോണ്ട് ടച്ച് ദ ബോഡി എന്നാണ് ഗവൺമെന്റ് ഗൈഡ് ലൈൻ. ഡോക്ടർ അതൊരു മെഡിക്കലി അത് വളരെ സ്ട്രോങ് ആണ്, ചെയ്യരുതെന്ന് പറഞ്ഞത് അതിനോടൊപ്പം തന്നെ ഇതിന്റെ ലീഗൽ വശം പറയുന്നത് ഡോണ്ട് ടച്ച് ദ ബോഡി എന്ന് തന്നെയാണ് ഗൈഡ് ലൈൻ പറയുന്നത്. അതുകൊണ്ട് ഇത് ഹാൻഡിൽ ചെയ്യുന്നവര് ഈ ഡോക്ടർ പറഞ്ഞ
പ്രിക്കോഷൻസോട് കൂടി തന്നെ ഹാൻഡിൽ ചെയ്യണം. ഇതിന് ഓരോ സിമെട്രിയിലും നമുക്ക് അറിയാവുന്ന പോലെ ബറിയൽ സ്റ്റാഫ് ഉണ്ട്, അവരെ ദേ ഷുഡ് ബി പ്രൊട്ടക്റ്റഡ് വിത്ത് പി പി കിറ്റ്സ്. പോകുന്ന പുരോഹിതന്മാർ അച്ഛന്മാരെ പി പി കിറ്റ്സ് ധരിച്ചുകൊണ്ടും ഹാൻഡ് ഹൈജീൻ ഈ മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് തന്നെയാണ് ലോ പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. അവർക്ക് N95 N95 3AAA മാസ്ക് എന്നാണ് പറയുന്നത്. AAA മാസ്കും ഗ്ലൗസും പി പി കിറ്റ്സും ഉപയോഗിച്ച് വേണം ഈ എന്താ പറയുക ശവക്കുഴി വരെയുള്ള ഏതെങ്കിലും റിലീജിയസ് ഐ മീൻ ഫങ്ഷൻസ് ചെയ്യാനായിട്ടുണ്ടെങ്കിൽ ഈ പ്രിക്കോഷൻസോട് കൂടി മാത്രമേ ചെയ്യാവുള്ളൂ എന്നുള്ളതാണ്. ആൻഡ് എംബാമിങ് ഒരു തരത്തിലും അലൗഡ് അല്ല എന്ന് ലോ പ്രിസ്ക്രൈബ് ചെയ്യുന്നുണ്ട്. നോ എംബാമിങ് ഈസ് അലൗഡ് ഇൻ കോവിഡ് ഡെത്സ്. ഈ ഡോക്ടർ പറഞ്ഞ പോലെ ക്രിമേഷന് ശേഷം ആഷസ് ക്യാൻ ബി കളക്ടഡ് ആൻഡ് ഡൺ ഫോർ ആഷ് ബെറിയൽ ആൻഡ് നിഷ് ബെറിയൽ അക്കോർഡിംഗ് ടു ദ എക്സിസ്റ്റിംഗ് ഗൈഡ് ലൈൻസ്. അതുകൊണ്ട് പിന്നെ ഈ ഈ ഹരിയാന ഗൈഡ് ലൈൻസിലുള്ള ഒരു കാര്യം ഞാൻ വിട്ടുപോയത്, ഇമ്മ്യൂണോ സപ്രസൻറ്റ് ആയിട്ടുള്ള പേഴ്സൺസ് അതായത് ഡോക്ടർ പറഞ്ഞ പോലെ കോമോർബിഡ് ഇഷ്യൂസ് ഉള്ളവർ ആരും തന്നെ ബോഡിയായിട്ട് ഇടപെടരുത്, ബോഡിയിൽ തൊടുകയോ സിമെട്രിയിൽ വരികയോ ചെയ്യുന്നതെന്നുള്ള ഒരു ഗൈഡ് ലൈൻസ്, ഒരു സ്ട്രിക്ട് ഗവൺമെന്റ് ഗൈഡ് ലൈൻസ് തന്നെ ഇതിന് ഹരിയാന ഗവൺമെന്റ് പാസ്സാക്കിയിട്ടുണ്ട്. 10 to 60 10 താഴെയും 60 മുകളിലും എന്നുള്ളതിനോടൊപ്പം തന്നെ ഈ വക അസുഖങ്ങളുള്ള ആർക്കെങ്കിലും ഒരു രീതിയിലും സിമെട്രിയിൽ വരാനോ അല്ലെങ്കിൽ ബോഡിയായിട്ട് അടുത്തിടപെടാനോ അനുവാദമില്ല എന്ന് തന്നെയാണ് ലോ പറയുന്നത്. ഇത്രയും പറയുന്നുണ്ടെങ്കിൽ തന്നെ എനിക്കൊരു കാര്യം അച്ഛന്മാരോട് പ്രിയ സിസ്റ്റേഴ്സിനോടൊക്കെ പറയാനുള്ളത്, നമ്മള് ഒരു ഒരു ഈ ഈ കോവിഡ് ഡെത്ത്സ് ഇന്ന് പല കോവിഡ് ഡെത്ത്സും ഡൽഹിയിൽ ഞങ്ങളെ ഡിസ്ട്രസ് മാനേജ്മെന്റ് കളക്റ്റീവ് ഇന്ത്യ ആയിട്ട് നിന്നുകൊണ്ട് അത് ഹാൻഡിൽ ചെയ്യാനായിട്ടിടയായി. അപ്പൊ കാണുന്ന ഒരു സങ്കടകരമായ അവസ്ഥ ആരും ഇല്ലാത്ത ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് ഇവരെ എങ്ങനെയെങ്കിലും ഇലക്ട്രോണിക് മീഡിയത്തിലൂടെ ഒക്കെ ഒന്ന് റീച്ച് ഔട്ട് ചെയ്യേണ്ട ഒരു ഒരു ഉദ്യമം നമ്മൾ ചെയ്യണം. നമുക്ക് എല്ലാവർക്കും എത്താനായിട്ട് സാധിക്കില്ല, 20 പേരെന്നുള്ള ഇതുണ്ട്, ഇതിന് വേണ്ട പ്രിക്കോഷൻസ് എടുക്കണം. പക്ഷെ ഈ ഞങ്ങൾ ഇടയൻ എന്നുള്ളത് ആടുകളുടെ മണമുള്ള ആളാണല്ലോ ഇടയൻ. അപ്പോൾ ഈ ഇടയൻ നഷ്ടപ്പെട്ടു പോകും എന്നുള്ള ഒരു വലിയ ദുഃഖത്തോടു കൂടിയാണ് പല മരണങ്ങളും, ക്രിസ്ത്യൻ മരണങ്ങളും ഞാൻ ഇവിടെ ഡൽഹിയിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ 3000-ൽ അധികം ആൾക്കാർ നമ്മുടെ മരിച്ചതിനകത്ത് കുറച്ച് നമ്മുടെ ക്രിസ്തുമത വിശ്വാസികളുണ്ട്, പല സഭാ സമുദായങ്ങളിൽപ്പെട്ടവരുണ്ട്. ഇവർക്കൊക്കെ ആ ഒരു പാസ്റ്ററൽ കെയർ അറ്റ് ദ എൻഡ് ഓഫ് ദർ ലൈഫ് കിട്ടുന്നില്ല എന്നുള്ള സങ്കടത്തോടെ പോകുന്ന ആ അവസ്ഥാവിശേഷമാണ് കാണുന്നത്. അതുകൊണ്ട് എൻ്റെ ഒരു സജഷൻ അച്ഛന്മാരോടും സിസ്റ്റേഴ്സിനോടൊക്കെ ഉള്ളത്, ഈ പ്രൊട്ടക്റ്റീവ് കെയർ ഉപയോഗിച്ച് ഈ ഏജ് ബ്രാക്കറ്റിൽ നിൽക്കുന്ന ചെറുപ്പക്കാരായ അച്ഛന്മാർ ദയവി ചെയ്ത് ഇവർക്കൊരു ഒരു പാസ്റ്ററൽ കെയർ, ആ അന്ത്യം വരെ നടക്കാനായിട്ട് നിങ്ങളോടൊപ്പം നടന്നു എന്നുള്ള ഫാമിലിക്കും ഒരു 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 സൊലൈസ് ഉണ്ടാവുന്ന രീതിയിൽ ഈ പ്രിക്കോഷൻസും ഈ പ്രോട്ടോകോൾസും ഈ ലീഗൽ പ്രിക്കോഷൻസും ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് പറയാനായിട്ട് സാധിക്കും, വി ഗേവ് ഹിം എ ഡീസന്റ് ബറിയൽ, ലോ പ്രിസ്ക്രൈബ്സ് ദാറ്റ്. ആൻഡ് നമ്മുടെ വിശ്വാസവും കത്തോലിക്ക സഭാ വിശ്വാസവും ക്രിസ്തു ക്രിസ്ത്യാനികളുടെ മൊത്തത്തിലുള്ള ഏത് വിഭാഗത്തിലുള്ളവരാണെങ്കിലും വിശ്വാസവും ഇവർക്ക് ഏറ്റവും ഒരു ഡീസന്റ് ആയിട്ട് ബറിയൽ കൊടുക്കുക എന്നുള്ളത്. അതുകൊണ്ട് നിയമം ഇങ്ങനെ പറയുന്നുണ്ടെങ്കിലും നമുക്ക് വി ക്യാൻ ഗോ ആൻ എക്സ്ട്രാ മൈൽ വിത്ത് ഓൾ ദീസ് പ്രിക്കോഷൻസ്. അങ്ങനെ ഒരു പ്രിക്കോഷൻസിൽ നിന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ ഇടയിൽ ഉണ്ടാകുന്ന മരണങ്ങളെ തരണം ചെയ്യാൻ തമ്പുരാൻ നമുക്ക് ആയുസ്സും ആരോഗ്യവും സൗഖ്യവും ബുദ്ധിയും ജ്ഞാനവും ഒക്കെ തരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എനിക്ക് ഇതിനുള്ള അവസരം തന്ന ബഹുമാനപ്പെട്ട പിതാവിനോടും കുര്യൻ ജോസഫ് സാറിനോടും ഉള്ള പ്രത്യേകം നന്ദി അറിയിക്കുന്നു. ഒരു കാര്യം മാത്രം പറയാം, ഇന്നലെ പിതാവ് ഇപ്പൊ പറഞ്ഞ പോലെ ഇന്നലെ ഡൽഹി ഹൈക്കോടതിയിൽ നിന്ന് ഒരു പ്രധാനപ്പെട്ട വിധി മേടിച്ചെടുക്കേണ്ടത് നമ്മുടെ ഹെൽത്ത് വർക്കേഴ്സ് ഇതുപോലുള്ള ഡീൽ ചെയ്യുന്ന ഡോക്ടേഴ്സും നഴ്സസിനും വേണ്ടി. നമ്മുടെ ഇവിടെ 18 നഴ്സുമാർ മരിച്ചതായിട്ടാണ് നമ്മൾ അറിയുന്നത് ഈ ഡൽഹി. അപ്പോൾ അവർക്ക് N95 PPE കിറ്റ്സ് ഇതുപോലുള്ള സേഫ്റ്റി പ്രോട്ടോകോൾസ് ഉറപ്പാക്കാനായിട്ട് ഇന്നലെ ബഹുമാനപ്പെട്ട ഡൽഹി ഹൈക്കോടതിയിൽ നിന്ന് ഡിസ്ട്രസ് മാനേജ്മെന്റ് കളക്റ്റീവ് ഇന്ത്യ ഇന്നലെ ഒരു വിധി സമ്പാദിക്കുകയുണ്ടായി. അതിനകത്ത് ഒരു നോഡൽ ഓഫീസറിനെ അപ്പോയിന്റ് ചെയ്തു, ഒരു ഒരു ഹെൽപ്പ് ലൈൻ നമ്പർ ഈ നഴ്സിംഗും നഴ്സ് വർക്കേഴ്സ് ഹെൽത്ത് വർക്കേഴ്സിനും വേണ്ടി ലോഞ്ചായി. ഇവർക്ക് PPE കിറ്റ്സും N95 മാസ്കും സേഫ്റ്റി പ്രോട്ടോകോൾസും കൊടുക്കുന്നു എന്നുള്ളത് ഉറപ്പാക്കാനായിട്ട് 7 ദിവസത്തിനുള്ളിൽ ഇവിടെയുള്ള 1195 ഹോസ്പിറ്റൽസും അണ്ടർടേക്കിംഗ് ഫയൽ ചെയ്യാനായിട്ട് കോടതി ഓർഡറായിട്ടുണ്ട്. അതുകൊണ്ട് പിതാവ് പറഞ്ഞ പോലെ ഇതിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഒരു ഒരു തരത്തിലെങ്കിലും ഡൽഹിയിൽ കേരളത്തിലെ പോലെ ഒരു നല്ല രീതിയിലുള്ള മാനേജ്മെന്റ് ഇവിടെ നടക്കുന്നില്ല എന്ന് നമുക്കറിയാം. ഒരു ചെറിയ ഒരു ഹംബിൾ അറ്റംപ്റ്റ് എന്നുള്ള നിലയിൽ നമ്മുടെ വർക്ക് ചെയ്യുന്ന നമ്മുടെ വിശ്വാസത്തിൽപ്പെട്ട കുട്ടികളാണല്ലോ കൂടുതലും അവിടെ വർക്ക് ചെയ്യുന്നത്, അവരെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഇന്നലെ ഈ വിധിയിലൂടെ സാധിച്ചു എന്ന് അറിയിക്കാനായിട്ടും എനിക്ക് സന്തോഷമുണ്ട്. അതുകൊണ്ട്
ഇതിന്റെ ബറിയൽ പ്രോട്ടോകോൾസ് റിമെയിൻ ആസ് ഇറ്റ് ഈസ് വിത്ത് ദ മിനിസ്ട്രി ഓഫ് ഹെൽത്ത് ആൻഡ് ഫാമിലി വെൽഫെയർ പ്രോട്ടോകോൾസ് ആൻഡ് മുനിസിപ്പാലിറ്റി പ്രോട്ടോകോൾസ് ആൻഡ് പോലീസ് ഗൈഡ് ലൈൻസ് ഈ മൂന്ന് എണ്ണം മാറി മാറി പല സമയത്തും വരുന്നുണ്ട്. അതുകൊണ്ട് ഇതിന്റെ അപ്ഡേറ്റഡ് വേർഷൻസ് നമ്മൾ പലപ്പോഴും നോക്കേണ്ടതുണ്ട്. അത് നോക്കിയിട്ട് വേണം നമ്മൾ കാര്യങ്ങളിലേക്ക് പ്രവേശിക്കാനായിട്ട്. അതർവൈസ് ഈ പ്രോട്ടോകോൾസ് ഇൻ റൈറ്റിംഗ് ഉണ്ട്. ഞാൻ അതിന്റെ ഒരു ഒരു 3-page ഡോക്യുമെന്റ് ഉണ്ട്. അത് ഞാൻ പിതാവിന് ഒരു വാട്സാപ്പ് പിതാവിന്റെ അതിന് നമ്പറിലുണ്ടെങ്കിൽ ഞാൻ പിതാവിന് അത് വാട്സാപ്പ് അയച്ചു കൊടുക്കാം. വാട്ട് ആർ ദ പ്രോട്ടോകോൾസ് ദാറ്റ് നീഡ് ടു ബി ഫോളോഡ് ഇൻ എ കോവിഡ് ടെസ്റ്റ് എന്നുള്ളതിനെ ആസ്പദമാക്കി തയ്യാറാക്കിയ ഒരു 3-page ഒരു ഗൈഡ് ലൈൻ ആണ്. അത് അച്ഛന്മാർക്ക് എല്ലായിടത്തും ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ഡൽഹിയിലുള്ള ഒരു സൗകര്യം, നമുക്ക് അണ്ടർടേക്കേഴ്സ് ആയിട്ട് വർക്ക് ചെയ്യുന്ന പല അണ്ടർടേക്കേഴ്സും ഉണ്ട്. അവര് വളരെ ഈ രീതിയിൽ തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് കേപ്പബിൾ ആയിട്ടുള്ള അണ്ടർടേക്കേഴ്സ്. 2-3 ക്രിസ്ത്യൻ ബറിയൽസ് വളരെ ഭംഗിയായി ജൂലിയസ് അങ്ങനെ 3-4 പേര് നടത്തിയതായിട്ട് ഞങ്ങൾക്ക് പേഴ്സണൽ അനുഭവമുണ്ട്. അതുകൊണ്ട് അവരത് കാര്യമായിട്ട് അത് നടത്തി തന്നു എന്നുള്ളതും ഡൽഹിയിലെ ഈ ഫരീദാബാദിലെയും ഈ രൂപതയിലൊക്കെ പെട്ടവർക്ക് അറിഞ്ഞിരിക്കാനായിട്ട് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അതുകൊണ്ട് താങ്ക് യു വൺസ് അഗെയിൻ. എന്തെങ്കിലും നിങ്ങൾക്ക് ഇതുമായിട്ട് ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഐ എം ഹാപ്പി ടു ഷെയർ വിത്ത് അഡ്വക്കേറ്റ് മനോജ്. താങ്ക് യു വെരി മച്ച്. വളരെ ഇൻഫോർമേറ്റീവ് ആയിരുന്നു സെഷൻ. നിങ്ങളുടെ ക്ലാസ്സിനെ പറ്റി ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നേരത്തെ സൂചിപ്പിച്ചോണം. അൺമ്യൂട്ട് യുവർ മൈക്ക് ആൻഡ് ദെൻ സ്പീക്ക്. കുറച്ചു നേരം ആള് അവൈലബിൾ ആയിരിക്കും. സാറേ, ഞാന് മാർട്ടിൻ അച്ഛൻ. ഗുഡ് ഈവനിങ്. ക്ലാസ് വളരെ നന്നായിരുന്നു സാറേ. എനിക്കൊരു സംശയമുള്ളത്, നമുക്ക് ഡൽഹിയിൽ മംഗോൾപുരി സിമിട്രി മാത്രമാണോ പെർമിറ്റഡ് ആയിട്ടുള്ള സിമിട്രി ഉള്ളത്? നമ്മുടെ ഇവിടെ, ഞാനിവിടെ ദിൽഷാദ് ഗാർഡനിലാണ്, ദിൽഷാദ് ഗാർഡൻ ഫുറോയിൻ പള്ളിയിലാണ്. ഇവിടെ നമുക്ക് അടുത്തുള്ളത് ബുറാഡിയാണ്. ഇപ്പൊ നമുക്കറിയാം, ഇപ്പൊ ഈ മൂവിങ് എന്ന് പറഞ്ഞ ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇപ്പോ നമുക്ക് ഫരീദാബാദ് ഡൈസ് എന്ന് പറയുമ്പോൾ നമുക്ക് ഹരിയാനയിലുണ്ട്, യു പിയിലുണ്ട്. അപ്പോ ഒരു അറ്റത്തുനിന്ന് മറ്റേ അറ്റത്തേക്ക് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇറ്റ്സ് വെരി ഡിഫിക്കൽട്ട്, എസ്പെഷ്യലി ലോക്ക്ഡൌൺ സീസണിലൊക്കെ ഒത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോ ഈ സിമെട്രി ഇത് മാത്രമേ ഉള്ളതാണ് എന്റെ ആദ്യത്തെ ചോദ്യം. ദെൻ നമുക്ക് അതിനകത്ത് എന്തെങ്കിലും വേറെ എന്തെങ്കിലും, ഇപ്പോ എനിക്ക് തോന്നുന്നു ബുറാഡിയിലൊക്കെ ഒത്തിരി സ്ഥലം ഇപ്പോഴും വേക്കന്റ് ആയിട്ടുണ്ട്, അങ്ങനെയുള്ള സിമെട്രികളിൽ ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ടോ? അതാണ് എന്റെ ചോദ്യം. അച്ഛാ, താങ്ക് യു ഫോർ ദ ക്വസ്റ്റ്യൻ. ഇതിനകത്ത് ഗവൺമെന്റ് ഇപ്പോ ഒരു ഫസ്റ്റ് ഫേസ് എന്നുള്ളതിൽ ഡെസിഗ്നേറ്റ് ചെയ്ത കോവിഡ് ബെറിയൽ എന്നുള്ളത് മംഗോൾപുരിയാണ് ഗവൺമെന്റ് കൊടുത്തത്. എന്നാൽ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ച് അവരുടെ എക്സിസ്റ്റിംഗ് ആയിട്ടുള്ള ഡൽഹി ഗേറ്റിലും അല്ലാതെയുള്ള സ്ഥലങ്ങളിൽ അവരെ ഈ പറയുന്ന 6-foot ഡെപ്തിലെടുത്ത് ബെറി ചെയ്യാനായിട്ട് അനുവദിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം അച്ഛൻ പറഞ്ഞതുപോലെ ബുറാഡിയിൽ സ്ഥലമുണ്ടെങ്കിൽ അവിടുത്തെ സിമെട്രി കമ്മിറ്റിയായിട്ട് ആലോചിച്ച് ആ രീതിയിലേക്ക് നമുക്ക് അവിടെ അടക്കം ചെയ്യുന്നതിനുള്ള നിയമപരമായിട്ടുള്ള തടസ്സങ്ങളൊന്നും തന്നെ ഇല്ല. അതിന് അത് എന്തെങ്കിലും ഒരു അഡ്മിനിസ്ട്രേറ്റീവ് റീസൺ ആയിരിക്കാം, അത് അവിടെ സോർട്ട് ഔട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. പക്ഷെ എനിക്ക് തോന്നുന്നു ക്രിസ്ത്യൻ സിമെട്രി കമ്മിറ്റികളിലൊക്കെ ഇതിനെക്കുറിച്ചുള്ള ഒരു ചർച്ച വന്നത് ഗവൺമെന്റ് അഡീഷണൽ ആയിട്ടുള്ള ഒരു മംഗോൾപുരിയിൽ ഒരു സ്ഥലം തന്നു കഴിഞ്ഞപ്പോൾ അവിടെ എത്രത്തോളം ആകുമോ അത്രത്തോളം കഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ള സ്ഥലങ്ങളിലേക്ക് നമുക്ക് പോകാം എന്നുള്ള രീതിയാണ് അതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷെ നിയമപരമായിട്ട് അച്ഛൻ ചോദിച്ചതിന്റെ ഉത്തരം പറയുകയാണെങ്കിൽ അതിന് ദർ ഇസ് നോ ലീഗൽ പ്രൊഹിബിഷൻ ഓർ ഇൻഹിബിഷൻ ഇൻ ഡൂയിങ് ദാറ്റ്. ഓക്കെ, താങ്ക് യു. താങ്ക് യു. ആക്ച്വലി ഞാൻ വിളിക്കുന്നത് കേരളത്തിൽ നിന്നാണ്, കോതമംഗലം ഡയസിസ് ബിഷപ്സ് ഹോസ്റ്റലിൽ നിന്നാണ് വിളിക്കുന്നത്. ഡോക്ടർ മനോജ് ജോർജിന് ഒരു കൺഗ്രാലേഷൻ പറയുവാൻ വേണ്ടിയിട്ടാണ് പ്രത്യേകം ആഗ്രഹിക്കുക. പ്രത്യേകിച്ചും അവിടെ നമ്മുടെ നേഴ്സസിനും മറ്റ് ഹെൽത്ത് വർക്കേഴ്സിനും PPE കിറ്റ് ഉൾപ്പെടെയുള്ള സേഫ്റ്റി ഇൻസ്ട്രുമെന്റ്സ് എക്യുപ്മെന്റ്സ് നൽകാൻ വേണ്ടി കോർട്ടിൽ നിന്നും വിധി വാങ്ങിച്ചെടുത്തു എന്നുള്ളത് വളരെ വളരെ നല്ലൊരു വാർത്തയാണ്. അതിന് സ്പെഷ്യൽ കൺഗ്രാലേഷൻസ് എസ്പെഷ്യലി ഫ്രം കേരള. താങ്ക് യു ബിഷപ്പ്. താങ്ക് യു. അഡ്വക്കേറ്റ് മനോജ് സാർ, ഞാൻ ജൂലിയസ് അച്ഛൻ, ജസോള പള്ളിയിലാണ്. കേൾക്കാവോ? നമ്മള് ഈ ഡൽഹിയുടെ ഇപ്പോഴത്തെ പശ്ചാത്തലത്തിൽ ഇവിടെ ഏത് മരണം നടന്നാലും, അതായത് ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടായ മരണം നടന്നാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ SHO നെ അറിയിക്കണോ?
അതായത് കോവിഡ് അല്ലാത്ത ഒരാളാണെങ്കിലും അങ്ങനെ ടെസ്റ്റ് ചെയ്തിട്ടില്ല, പക്ഷെ ഒരു ആകസ്മികമായ മരണം ഉണ്ടാകുന്നു. അപ്പോൾ എന്താ എന്ത് കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്? അച്ഛൻ ഇതിനകത്ത് ഇപ്പം ഡോക്ടർ പറഞ്ഞത് അച്ഛൻ ഒന്ന് ഒന്നുകൂടെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, ഇന്നത്തെ ഒരു പ്രസംപ്ഷൻ എവറി ഡെത്ത് ഈസ് എ കോവിഡ് ഡെത്ത് അൺലെസ് ആൻഡ് അൺടിൽ പ്രൂവ്ഡ് എന്നാണ്. എല്ലാ മരണങ്ങളും കോവിഡ് കാരണം ഉണ്ടായി എന്നുള്ള ഒരു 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 സാധാരണ മരണം ചുമ്മാ ഒരു ഹാർട്ട് അറ്റാക്ക് ഉണ്ടായാലും മരിച്ചാലും ഇന്നൊരു കോവിഡ് മരണം എന്നുള്ള രീതിയിലാണ് കാണുന്നത്. അൺലെസ് ആൻഡ് അൺടിൽ ഇറ്റ് ഈസ് നോട്ട് ഇറ്റ് ഈസ് ഡിസ്പ്രൂവ്ഡ് എന്നുള്ള രീതിയിലാണ് ഇതിന്റെ മുഴുവൻ പ്രോട്ടോകോൾ ഓടുന്നത്. അതുകൊണ്ട് നമുക്കിപ്പോ ഇവിടെ അതുകൊണ്ട് ബോഡിയിൽ നിന്ന് ഇവര് ഇതിന്റെ സെക്രീഷൻസും സ്രവങ്ങളും ഒക്കെ എടുത്തതിന് ടെസ്റ്റിനൊക്കെ അയച്ച് റിസൾട്ടൊക്കെ വന്നിട്ട് ഒരു ഡിസിഷൻ ഉണ്ടാക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകാത്തതുകൊണ്ടാണ് അവർ പറയുന്നത് ആസ് എൻ അബണ്ടന്റ് കോഷൻ ഡു ഇറ്റ് ആസ് ഈവൻ വിത്തൗട്ട് എ ലാബ് റിപ്പോർട്ട് ഡു ഇറ്റ് വിത്ത് എൻ അബണ്ടന്റ് കോഷൻ ആസ് എ കോവിഡ് ഡെത്ത്. അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ സ്ഥിതിയിൽ ഉള്ള ഒരു ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഇത് എസ് എച്ച് ഒനെ അറിയിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം അദ്ദേഹമാണ് പിന്നെ മെഡിക്കൽ ഓഫീസറിനും ചീഫ് മെഡിക്കൽ ഓഫീസർക്കും മുനിസിപ്പാലിറ്റിക്കും ഉള്ള കമ്മ്യൂണിക്കേഷൻ കൊടുക്കാനായിട്ടുള്ള നമ്മുടെ ഫസ്റ്റ് പോയിന്റ് ഓഫ് കോൺടാക്ട്. നമുക്ക് ഈ ഡിസ്ട്രിക്ട് മെഡിക്കൽ ഓഫീസേഴ്സ് കേരളത്തിലുള്ള പോലെ ഒരു ആക്സസിബിലിറ്റി ഇവിടെ ഇല്ലാത്തതുകൊണ്ട് പോലീസിനെയാണ് ഇവിടെ ആ ഒരു നോഡൽ ഓഫീസർ പോലെന്ന രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് ഗവൺമെന്റ് കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഡൽഹിയെ സംബന്ധിക്കുകയാണെങ്കിൽ യു ക്യാൻ ടെൽ ദ എസ് എച്ച് ഒ ഹി വിൽ കമ്മ്യൂണിക്കേറ്റ് ടു ദ ഡിസ്ട്രിക്ട് മെഡിക്കൽ ഓഫീസർ ആൻഡ് ഡു ദ ലീവ്. ഹോസ്പിറ്റലിലാണെങ്കിൽ ഈ എം എൽ സി നടക്കുന്ന ഡെസ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർ അപ്പം തന്നെ അവര് കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. നമുക്ക് അവിടെ ബെറിയലിനുള്ള അറേഞ്ച്മെന്റ്സ് ഏതാണ്ട് 17,000 rupees ആണ് അവിടുത്തെ ബെറിയലിൽ കഴിഞ്ഞ പ്രാവശ്യം ആ കുഴി എടുക്കുന്നതിനും അടക്കുന്നതിനും ആയിട്ട് അവിടെ ചിലവാകുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഡിസ്ട്രസ് മാനേജ്മെന്റ് കളക്റ്റീവ് ഒരാളുടെ ഒരു ബെറിയൽ ഇങ്ങനെ പെട്ടെന്ന് ഓർഗനൈസ് ചെയ്തായിരുന്നു. നമ്മുടെ റോക്ക്ലാൻഡ് ഹോസ്പിറ്റലിൽ മരിച്ച ഒരു നേഴ്സ് ഹു വാസ് ലുക്കിംഗ് ഔട്ട് ഫോർ ദ ബ്ലഡ് ബാങ്ക്, അവർ മരിച്ച ആ ഈ ഡോക്ടർ പറഞ്ഞ പോലെ ഒന്നും അവിടെ നടക്കണില്ല. അവരപ്പം തന്നെ ബോഡി എടുത്ത് നമ്മുടെ റിലേറ്റീവ്സിന്റെ കയ്യിലോട്ട് വന്നു. അവർക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. അപ്പൊ അവിടെ ഉണ്ടായിരുന്ന അച്ഛനടക്കം പി പി കിറ്റും എല്ലാം നമുക്ക് പെട്ടെന്ന് ഓർഗനൈസ് ചെയ്യേണ്ടി വന്നു. മാസ്ക് ഗ്ലൗസ് ഇതെല്ലാം ഓർഗനൈസ് ചെയ്യേണ്ടി വന്നു. ഇവിടെ എന്റെ സ്നേഹിതൻ ജോബി ഇവിടെ ഇരിപ്പുണ്ട്. അദ്ദേഹം രണ്ട് ബോഡി ഹാൻഡിൽ ചെയ്ത ആളാണ് ഇതിനിടയ്ക്ക് ഈ കോവിഡുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പൊ ഇതിനകത്തുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് കേരളത്തിന്റെ ഒരു കാര്യങ്ങൾ ഒരു കമ്പാരിസണും നമുക്ക് ഡൽഹിയിലെ കാര്യങ്ങൾ നമുക്ക് എടുക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് നമ്മൾ തന്നെ പ്രൊട്ടക്ട് ചെയ്ത് മാക്സിമം ഈ ഡോക്ടർ പറഞ്ഞത് 100% ആണ്, 110% നമ്മൾ ഇവിടെ ഒബ്സർവ് ചെയ്യാവുള്ളൂ. കാരണം ബോഡി ആ രീതിയിൽ ഇവിടെ കാണുന്നില്ല. ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, അൾട്ടിമേറ്റ്ലി നമുക്ക് ഇവിടെയൊക്കെ ഉള്ളവർക്ക് മനസ്സിലാവും നമ്മളൊക്കെ ബോഡിയെ ചുംബിക്കുന്നവരാണ്. ഇവിടെ മരിച്ചു കഴിഞ്ഞാൽ ഉടൻ ബോഡി എടുത്ത് നിലത്തിടുകയാണ്. കാരണം ഇവിടെ ഒരു ഫിലോസഫിക്കൽ ഒരു സൈക്കോളജിക്കൽ റിലീജിയസ് ഒരു തിങ്കിങ് പറഞ്ഞാൽ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പേ അത് മറവ് ചെയ്ത് അത് മണ്ണോട് ചേർന്നാലേ കത്തിച്ചു കളഞ്ഞു എന്നുള്ളതാണ് അതിനകത്ത്. അതിനകത്ത് ബോഡിയെ സ്പർശിക്കുകയോ ബോഡിയെ ചുംബിക്കുകയോ ചെയ്യുന്ന ഒരു ഇടപാടും ഇല്ല. അങ്ങനെ ഒരു റെഫറൻസ് ബോഡിയോട് ഹോസ്പിറ്റൽ അതോറിറ്റീസ് നമ്മൾ പ്രതീക്ഷിക്കരുത്. കേരളത്തിലുള്ള പോലെ കേരളത്തിൽ നമ്മൾ ബോഡിയെ നമ്മൾ കർത്താവിന്റെ രണ്ടാമത്തെ വരവിൽ ഉയർത്തെഴുന്നേൽക്കാനുള്ള ബോഡിയാണെന്നുള്ള ഒരു വലിയ ബോധത്തോടുകൂടും വലിയ പ്രാർത്ഥനയോടും കൂടിയാണ് നമ്മൾ ഈ ശവസംസ്കാര ശുശ്രൂഷകളിലൊക്കെ പങ്കെടുക്കുന്നത്. മരിച്ചവരോട് പ്രാർത്ഥിക്കുന്നുണ്ട്, മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള അങ്ങനെയുള്ള ഒരു തിങ്കിങ് ഇല്ലാത്തൊരു സമൂഹത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ബോഡിയെ ഇവരെ ഒരു രീതിയിലും റെസ്പെക്ട് ചെയ്തെന്ന് വരത്തില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഒരു പ്രിക്കോഷൻസ് അവർ ചെയ്യത്തുമില്ല. അതുകൊണ്ട് കോവിഡ് ഡെത്തില് നമ്മളെ ഈ ഡോക്ടർ പറഞ്ഞത് ഒന്നുകൂടെ നിങ്ങൾ കേൾക്കണം. നിങ്ങളുടെ ഈ വോളണ്ടിയർ ഗ്രൂപ്പ് ഇരുന്ന് ആ വീഡിയോ ഒക്കെ ഒന്ന് ശരിക്കും കാണണം. എന്നിട്ട് നമ്മൾ ഇത് മുഴുവൻ ചെയ്തതിന് ശേഷം മാത്രമേ നമ്മൾ ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കാവുള്ളൂ എന്നുള്ള ഒരു അഭിപ്രായം എനിക്കുണ്ട്. കാരണം ഐ ഹവ് സീൻ ലോട്ട് ഓഫ് ഇഷ്യൂസ് ഇൻ ഡൽഹി ഹോസ്പിറ്റൽസ്. അതുകൊണ്ട് നിങ്ങളുടെ ഈ എഫേർട്ട് വളരെ നല്ലതായിരിക്കും. ആ ഡോക്ടറിന്റെ വീഡിയോ മൾട്ടിപ്പിൾ ടൈംസ് കാണണമെന്നാണ് എന്റെ അഭിപ്രായം. ഇവിടെ ചാറ്റ് റൂമിലെ ഒരു ചോദ്യം വന്നിട്ടുണ്ട് ചാറ്റിൽ. അത് ഇങ്ങനെയാണ്, പോലീസിനെയും ഒഫീഷ്യൽ അതോറിറ്റീസിനെ അറിയിച്ചിട്ട് അവരൊന്നും ചെയ്യുന്നില്ലെങ്കിൽ, ഇതാണ് മിസ്റ്റർ ലിൻസ് മാത്യു ലൂക്കിന്റെ ആ ചോദ്യം. വാട്ട് ടു ഡു ഇഫ് ഇൻഫോം ദ പോലീസ് ഓർ ഒഫീഷ്യൽ അതോറിറ്റീസ് ആൻഡ് ദേ ഡോണ്ട് ടേക്ക് ദ നീഡ്ഫുൾ ആക്ഷൻ? ഇതാണ് ആളുടെ ചോദ്യം. നമുക്ക് അത് അതോടുകൂടി പറഞ്ഞിട്ട് നമുക്ക് അവസാനിപ്പിക്കാം. ഇതിന് ശേഷം ഇവിടെ ജൂലിയസ് അച്ഛന്റെ ഒരു ചെറിയ വോട്ട് ഓഫ് താങ്ക്സ് ഉണ്ടാവും. അഡ്വക്കേറ്റിനെ ഇതിന് ഉത്തരം പറയാനായിട്ടുള്ള അവസരം, അതിനുശേഷം ജൂലിയസിന്റെ വോട്ട് ഓഫ് താങ്ക്സ്. അതിന് മുമ്പ് ഒരു അറിയിപ്പ് ഞാൻ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ഈ വോളണ്ടിയേഴ്സിന് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്ന അച്ഛന്മാർക്കും സിസ്റ്റേഴ്സിനും
അതുപോലെ മറ്റ് ലേ പേഴ്സൺസിനും ആവശ്യമായിട്ടുള്ള എക്യുപ്മെന്റ്സ് പി പി എ മാസ്ക് ഷീൽഡ് എല്ലാം രൂപത വഴിയായിട്ട് നമ്മൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അത് അറിഞ്ഞു കഴിഞ്ഞാൽ കഴിയുന്നതും വേഗം അതാത് ബന്ധപ്പെട്ട സ്ഥലങ്ങളിൽ നമ്മൾ എത്തിക്കുന്നതാണ്. സോ ഡോണ്ട് വറി അബൌട്ട് ദോസ് തിങ്സ്, ഇറ്റ് ഈസ് നോട്ട് യുവർ ബോദറേഷൻ, വി വിൽ പ്രൊവൈഡ് ഫോർ ദാറ്റ് അഡ്വക്കേറ്റ്. മറുപടി പറയാം. പിതാവേ, ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് ഏത് ഡെഡ് ബോഡി മറവ് ചെയ്തതിന് മുമ്പേ ഒരു ഡെത്ത് സർട്ടിഫിക്കറ്റ് വേണം. അത് വളരെ ക്ലിയർ ആണ്, ഡെത്ത് സർട്ടിഫിക്കറ്റ് ഈസ് റിക്വയർഡ്. കാരണം ഡെത്ത് സർട്ടിഫിക്കറ്റ് ഇല്ലാതെ ഒരു ഒരു മറവ് ചെയ്യുക എന്നുള്ളത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പോലീസിനെ ഇൻഫോം ചെയ്തിട്ട് ബൈ കോൾ അവർ റെസ്പോണ്ട് ചെയ്തില്ലെങ്കിൽ ഒരു വെള്ളക്കടലാസിൽ ഇന്ന ആള് ഇന്ന രീതിയിൽ മരിച്ചു, ഇതാണ് ഡെത്ത് സർട്ടിഫിക്കറ്റ്, ഈ ഡെത്ത് സർട്ടിഫിക്കറ്റിന്റെ കോപ്പി ഇതാണ് എന്ന് പറയാൻ കഴിവെങ്കിൽ കോപ്പിയും കൂടെ വെച്ച് ആ സ്റ്റേഷനിൽ അത് കൊടുത്തേക്കുക. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കോവിഡ് പ്രോട്ടോകോൾസ് അനുസരിച്ച് നമ്മൾ മറവ് ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇൻഫോം ദ പോലീസ്. ശരി, ഓക്കെ, നെക്സ്റ്റ് ജൂലിയസ്. കുര്യാക്കോസ് പിതാവേ, അഡ്വക്കേറ്റ് മനോജ് സാർ, അതുപോലെ തന്നെ നമുക്ക് ടോക്ക് നൽകിയ ഡോക്ടർ മനു, ബഹുമാനപ്പെട്ട അച്ഛന്മാരെ, നമ്മുടെ കോവിഡ് ഗ്രൂപ്പിന്റെ വോളണ്ടിയേഴ്സ് ആയിട്ട് വന്നിരിക്കുന്ന ബഹുമാനപ്പെട്ട സിസ്റ്റർമാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരിമാരെ, ഒരു ബൃഹത്തായ സെഷനായിരുന്നു. 4:30 നമ്മൾ ആരംഭിച്ചു, ഇപ്പോൾ ഏകദേശം 6:30 പോകുന്നു. 2 മണിക്കൂറോളം സമയം നമ്മുടെ ഡൽഹിക്ക് ആവശ്യമുള്ള ഏറ്റവും നല്ലൊരു ഇൻപുട്ട് സെഷൻ ആയിരുന്നു ഇത്. ഇത് നമുക്ക് വേണ്ടി അറേഞ്ച് ചെയ്ത അഭിമന്യ കുര്യാക്കോസ് ഭരണകുളങ്ങര പിതാവ് ഇതിനു വേണ്ടി റിസോഴ്സ് പേഴ്സൺസിനെ കണ്ടുപിടിക്കുകയും അവരെ അറേഞ്ച് ചെയ്യുകയും അവരോട് നേരിട്ട് സംസാരിക്കുകയും എന്തൊക്കെയാണ് ഇവരോട് സംസാരിക്കേണ്ടതെന്ന് പറയുകയും ചെയ്ത അഭിമന്യ കുര്യാക്കോസ് പിതാവിന് പ്രത്യേകമായിട്ട് നമ്മുടെ ഈ കൂട്ടായ്മയുടെ പേരിൽ ഞാൻ പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. താങ്ക് യു പിതാവേ. അതുപോലെ തന്നെ ഇന്ന് നമ്മളോടൊപ്പം ആയിരുന്ന ഡോക്ടർ മനുവും അതുപോലെ തന്നെ അഡ്വക്കേറ്റ് മനോജ് സാറും, ഇവർ രണ്ടുപേരും തീർച്ചയായിട്ടും ഇവരിന്ന് നമുക്ക് ഈ സെഷൻ എടുത്തു എന്നതിന്റെ പേരിൽ മാത്രമല്ല, ഈ കൊറോണ പ്രതിരോധത്തിന് വേണ്ടി അക്ഷീണം പ്രയത്നിക്കുന്ന എല്ലാ ആരോഗ്യ പ്രവർത്തകരുടെയും പ്രതിനിധിയായിട്ടാണ് ഡോക്ടർ മനു നമ്മളോടൊപ്പം ഇന്ന് ആയിരുന്നത്. അതുപോലെ തന്നെ അഡ്വക്കേറ്റ് മനോജ് സാറിനെ ഞാൻ കാണുക, നമ്മുടെ ഈ കൊറോണ പ്രതിരോധ പ്രവർത്തനങ്ങളിൽ അക്ഷീണം പ്രയത്നിച്ചിട്ടുള്ള എല്ലാ സർക്കാർ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട ആൾക്കാരുടെ പ്രതിനിധിയായിട്ടാണ്. അതുകൊണ്ട് നമ്മുടെ ഈ സമൂഹത്തിന് വേണ്ടി നിങ്ങൾ ചെയ്തു തന്നിട്ടുള്ള എല്ലാ സേവനങ്ങൾക്കും ഫരീദാബാദ് രൂപതയുടെ പേരിലും അഭിമന്യ പിതാവിന്റെ പേരിലും അതോടൊപ്പം ഇന്ന് ഏറ്റവും പ്രത്യേകമായിട്ട് നമുക്ക് ഈ സെഷൻ നൽകിയതിനും പ്രത്യേകമായിട്ടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഒത്തിരി നന്ദി അഡ്വക്കേറ്റ് മനോജ് സാർ, ഡോക്ടർ മനു, താങ്ക് യു വെരി മച്ച്. അതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട അച്ഛന്മാർ ഇന്നത്തെ സെഷൻ ഉണ്ടായിരുന്നു, ബഹുമാനപ്പെട്ട സിസ്റ്റർമാരുണ്ടായിരുന്നു, അൽമായ സഹോദരങ്ങൾ ഉണ്ടായിരുന്നു. നിങ്ങൾ കാണിച്ച ഈ മനസ്സ് വളരെ വലുതാണ്. നമ്മുടെ ഈ ഡൽഹിയില് ഡൽഹിയുടെ പശ്ചാത്തലത്തിൽ അഡ്വക്കേറ്റ് മനോജ് സാർ പറഞ്ഞതുപോലെ തന്നെ ഇറ്റ്സ് റൈറ്റ് ടു ലീവ് എന്ന് പറയണത് പോലെ തന്നെ ഇറ്റ്സ് റൈറ്റ് ടു ബറി, ഒരു നല്ല മരണം ലഭിക്കുവാനുള്ള അവകാശം ഓർക്കുണ്ട്, നല്ല അടക്കം ലഭിക്കുവാൻ, മരണാനന്തര ശുശ്രൂഷകൾ ലഭിക്കുവാൻ, അതിന് ഞങ്ങൾ തയ്യാറാണ് എന്ന് നിങ്ങൾ മനസ്സോടുകൂടി പറഞ്ഞ് മുമ്പോട്ട് വന്നു. നിങ്ങളുടെ ആ നല്ല മനസ്സിനെ ഒത്തിരി സ്നേഹത്തോടുകൂടി തമ്പുരാന്റെ മക്കള് സമർപ്പിച്ച് നന്ദിയോടുകൂടി പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം നിങ്ങളുടെ നല്ല മനസ്സിനെ നന്ദിയോടുകൂടി ഓർമ്മിക്കുകയും ചെയ്യുന്നു. പ്രത്യേകിച്ച് ഇന്ന് ടെക്നിക്കൽ അസിസ്റ്റൻസ് നടത്തിയത് ജിൻഡോച്ചനാണ്, ജിൻഡോച്ചനെ അതോടൊപ്പം തന്നെ നന്ദിയോടുകൂടി ഓർമ്മിക്കുന്നു. താങ്ക് യു, താങ്ക് യു ഓൾ. Very good. Thank you. Thank you, Bishop. Thank you very much.